Good evening all. So today's session is basically on product roadmap development. And today we have an eminent person, Mr. Arjun Pillai. So talking about Arjun Pillai has done his BTech from QSAT. And after that, he joined Infosys and he worked there for a couple of years. And he and his team members started one of his initial startup company. He's basically a serial entrepreneur, and he started his first initiative as Profoundis, and he ran his company for a couple of years. And after that, he exited from that company, and the company has been acquired by one of the major player named Full Contact. And he has been associated with that company for a couple of years. And again, he started his new venture named Incen.ai. And recently you have been heard about or gone through the news like one of the major MNC company has been acquired, Incen.ai. So today we are very much fortunate to have Arjun Pillai as our speaker. So Arjun, this program is basically one of our virtual incubation program, and we named it as Fail Fast or Succeed. So we have four stages of program. We support startups from ideation stage. Second stage is like the people who have already created MVP. They can apply for the productization stage. And third stage is piloting, and fourth stage is scaling up. So this program is all about ideation. Some of the people have done MVP, and so it's like some are in the process of creating prototype. So we are here to get a lot of advice or experience or how to create a roadmap of product development from you. Over to you, Arjun. Perfect. Okay. Hey guys, thanks for having me. I'm pretty excited to chat with all of you. There's a Q&A section. Let me make sure I have it open here. Is it open? I see somebody already raised their hand, Jibin Chako. Yes, they have raised. I will allow them. So you first start your session. So meanwhile, we can. Okay, perfect. Hey guys, I'm Arjun. Vishal gave a pretty good intro. Fundamentally, I'm a startup guy. My startup skill probably include, I don't do coding at all. So I'm not a techie guy. I cannot even do HTML coding. So I'm pretty idiot on that front. On the other side, on the business side, I can take care of sales, product, customer success and marketing a little bit, not much, a little bit. I have a few questions actually. Out of you guys, are you all B2B startups, B2C startups? How are you guys placed? I don't really know. If you can give me like a chat or in some way. Okay, B2C. B2C. Mm-hmm. Okay. B2C. Okay, it's. I think there is a good split, but the bigger split is probably the bigger pie is probably B2C. Yep, definitely. So, are you guys third? Vishal, are these 32 companies or 32 people from like 15 companies or something like that? So we have selected 42 companies in this cohort, actually. So most of them are representing a company, like one or two co-founders are from each company. So it's got like nearly 20 plus companies have joined right now. Got it. Okay. And another question, guys, out of the B2C guys, how many of you are building marketplaces? If you think you are building a marketplace, you can say, yeah, yes, whatever. So I can just get a quick understanding of how many. Okay, one. I'm just trying to, because product development, management, all these things are like a really wide topic.
I'm trying to get the lay of the land before I start to randomly give you stuffs. Yeah, okay, two, looks like two marketplaces. Okay, so the rest of them are not marketplaces. Cool, okay. So guys, I want to keep this very conversational. And Vishal told that a few of you, I don't know who, but a few of you might not know Malayalam, which is why I'm using English. If all of you understand Malayalam, then I'm glad to do Manglish, Malayalam, whatever. So yeah, if there is anybody who does not understand Malayalam, can you say, I don't understand Malayalam or something like that so that I can stick to English? Looks like Vishal, ellarku Malayalam ariyaanu thonnu. Yes, enikku thonnu Malayalam arunodathoru join cheyidittilla nu thonnu, but we can adhu endile vandhenga namukku switch cheyam appo. So we can start with Malayalam. Okay, we can, yeah, keep switching. Language is not a constraint here. Okay, so guys, product management is obviously a very, very wide topic. I am going to stick on to the startup framework of a product management. Adum initially ideation allengil MVP stage il verunna product management related things like I'll keep to it. I want this to be super conversational because I don't have like a 40 slide or a 50 slide deck that I can present. I probably have it somewhere, but that's not the intent here. I want to make it useful for you. So you got to ask me questions. Stop me and say, Arjun, you know, can you go deeper there? Allengil, that didn't make sense. Can you explain that further? I can go deeper into some of the things. So starting off with how I think about products, right? The simplest thing that I think about products is, I think about products as solving a problem, right? So the first thing that as startup founders that we typically do is, hey, how people, the way people sometimes founders do is, and this is the number one mistake by all the founders across the world, not only in Kerala or India, across the world, is we will come up with our own sweet ideas, right? We will get into a room and we're like, hey, either a super idea analog. Let's build a startup around this, right? And then you will keep building, or 90% or 100% of Kethi Karimbo, you will start taking that into somewhere, right? A product or something like that to a market. And you are like, now what do I do? Vishal, one other thing. Is there a way, or there are only 32, 34 people here, right? Is there a way in which you can add them into this chat? Because I can see somebody, you know, some of the folks can probably turn on their video or something and they can be on mute. Talking to nobody. Okay. Yeah. Okay. I will try. So, yeah, keep talking, then you can add. So anyone wants to talk, like, can anyone hand raise so that I can allow... Not that way, Vishal. Can't you like just make them all speakers? Okay. Let me check. And then they can all turn on their video and so that I can get a feeling of, better you can join all. Yeah. So I don't know how the webinar part of Zoom works, but okay. Okay. So yes, keep going. I'm trying to add everyone. Okay. Yeah, that'll be better. And guys, if you can turn on your video, that's amazing. So that I can see you and we can have this is the best we can given all the challenges we have, but if you can't, that's fine too. Okay, at least now I can see some names, so I know who I am. No video option. Okay, that's why. Vishal is figuring it out. You can go ahead. Meanwhile, I will fix this thing. Perfect. Okay. So the way I think about product is the product should solve a problem, right? It shouldn't be my sweet idea. Yan in the first company, the founders know the company. This was back in 2012. I was 23 years old. 1 year after, 2 years after graduation. So I didn't know much. And that time Kerala's ecosystem was very, very nascent, even more nascent than it is today.
So what I ended up doing is I ended up building like the first four products, all of them without proper customer validation. Other than four products fail. And the reason was I built what I thought was good. I did not care about the market. So my suggestion is, the first thing is, I'm working on an idea ennallathu viduga. Don't work on an idea. Just work on a problem statement. Right? Ennoda edakku aaro oralu edho oru idinu cheyidappo choichu oru question undu. What are the different insights that a founder can have? That's a detailed answer. I don't want to get into the whole answer, but one insight that I think is important is the problem insight. Appo ningade ipo whatever you are doing today, think to yourself and see how much you understand the problem. Right? A problem ennu parayna sadhanam etra nannayittu ningalku arayam. Is it your problem? Is it somebody else's, like ningalku arayana veraalude problem aano, ningalude parents inde problem aano, relatives inde problem aano? A problem etra nannayittu ningalku arayam. Ketari vaano, kandari vaano, anubhavichulla arivaano, like what level of resonance do you have with that problem statement, right? Adu very critical. Aadya ningalku aa problemathinu nalla oru hang kittukayanengil, then you can start thinking, okay, you know, this problem I really understand, so I can create a solution. When you go to an investor, for example, you can literally not talk about the solution, just talk about the problem and get them excited, if you know the problem well enough, right? About and the first thing takeaway is, don't work on ideas, only work on problems. And you need to know more than that problem than anybody else in this world. That should be your mindset. Ee problem te kurichu enikku arayanathrayum vera aarku arayathilla. Trump edakkadakku parayam, I know taxes better than anybody in the world ennu paranju pulliyade endine kurichu parayumbodulla oru style undu. Just like that, right? You need to know more about it than anybody else on this planet. So that's the first thing. Once you get that problem statement, what you need to do is, who am I building this for? Idu B2B kum B2C kum valare different aanu. B2C nu parayumbo ningalku you have a set of people for whom you are building, individual consumers nu parayunnathu. B2B anengil you are building it for a set of companies. This is where my second takeaway, ICP, ideal customer persona. Pinne oru kaaryam I want to say, if I am being too basic to, for you, right? ningade level na Arjun, we know the shit ennaanengil just tell me, we know this thing Arjun, you can you move on ennaanengil feel free to start, because I haven't met any of you, I don't know how where you are in that maturity curve, right? Adonde yeah, keep giving me feedback and questions. ICP, idu B2B kum B2C kum unda. If you already don't have a written out ICP, go write one out. After this call, just go and make sure you have an ICP written, an ideal customer persona. If you don't know about it, go read about it. Lean Startup ennu parna pustakam vaikkathavarundengil, go read Lean Startup first. ICP ennu parna concept ningal endayalum vaichirikkanam. ICP is very simple. It is about, how do I define my ideal customer? Adu ഞാൻ പല ഫൗണ്ടേഴ്സിനോട് ചോദിക്കും, എന്താണ് നിങ്ങളുടെ ഐ സി പി? ഉടനെ അവർ പറയും, ഓ എന്റെ ഐ സി പി എന്ന് വെച്ചാൽ ഐ സെൽ ടു കമ്പനീസ്. ചിലർ അത്രയും പറഞ്ഞ് നിർത്തുന്നവരുണ്ട്. ചിലർ പറയും ഐ സെൽ കമ്പനീസ്, ഐ സെൽ ടു ഐ ടി സർവീസസ് കമ്പനീസ്, അല്ലെങ്കിൽ ഐ സെൽ ടു ബി ടു ബി സാസ് എന്ന് പറയുന്ന കേസ് വെച്ച് നിർത്തുന്നവരുണ്ട്. ആൻഡ് ഐ സി പി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം, ഒരു ബി ടു ബി എക്സാമ്പിളും ഐ വിൽ ട്രൈ ടു ഓൾസോ സേ എ ബി ടു സി എക്സാമ്പിൾ. A B2B example should be something like, I sell to companies between 200 and 2000 employees based in North America, which is US and Canada, who have at least 5 people in their marketing team who are using HubSpot, Marketo or Pardot, and have a website which has greater than 10,000 monthly visitors. And has a product that sells for more than $10,000 a year, right? So that is the company level ICP. So there is employee level, that is the size of the company, allengil revenue based aayittulla irundu, there's a location based vector there, there is a technology install based vector there, there's a departmental vector there,
there is a product, their product ACV vector. ACV is annual contract value of that product. Our vector under. So there are like 5 or 6 vectors. Even this ICP is too broad. Right? It has to go super laser sharp. The more sharp you can go, the better. Now, now the next set of that ICP is who is the person you are targeting, right? And the person is somebody like, I sell to the demand generation. I sell to the head of demand gen or VP of demand gen at this company. The budget will come from the VP of marketing or CMO. Then the influencer will be the marketing ops person. And the other influencer will be the VP of sales or head of SDR. So I now define my buying committee. So there's a company level ICP and then there's a buying committee ICP. Itrem sharp aayittu ningalku povan pattiya maatrame ningalku correct aayittu oru product build cheyyan pattu. So this is an example of an ICP for B2B. B2C ilekku vannu kaniyala, I am targeting females between 25 and 35 years old in India who got their first job and looking for a second job, who just got married and has interest in fashion. Right? This is still too broad. You have to keep bringing it down. The more you can segment, the more you can laser sharp focus, the better. So you got a problem statement. Our problem statement alla or ICP ningal define cheedu. Adine sheshamana connection is not good. If the product is an event, we have the audience and sponsors as well. How to design. So product is an event. We have the audience and sponsors associated. So in this case, example, we have the audience and sponsors associated. How to decide whether B2B or B2C? You are a marketplace, right? There is a B2B angle and there is a B2C angle. Marketplaces are its own beast. So yam parayna. Dynamics ile kore karyangala marketplaces ina varum kore karyangala marketplaces ina varathilla. So I'll take like 5 minutes to 10 minutes somewhere in between and talk specifically about marketplaces karna adoru oru njan parnal it's a different beast. So we have the problem statement, we have the exact ICP who experienced that problem statement. Now is the solutioning part, right? ഇനിയാണ് നമ്മൾ പ്രോഡക്റ്റ് ബിൽഡ് ചെയ്യാൻ പോകുന്നത്. പ്രോഡക്റ്റ് ബിൽഡ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും ചെയ്തിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ, യു ഹാവ് ടു സെൽ ഫസ്റ്റ് ദെൻ ബിൽഡ് ആൻഡ് ദെൻ സെൽ അഗെയിൻ. ദാറ്റ് ഈസ് അനദർ ബിഗ് പ്രോബ്ലം ദാറ്റ് ഐ ഹവ് സീൻ ഫോർ മോസ്റ്റ് ഓഫ് ദ കേരള ഇക്കോസിസ്റ്റം ആൻഡ് ലാർജ്ലി ഔട്ട്സൈഡ് ഓൾസോ. നമ്മൾ ബിൽഡ് ചെയ്തിട്ട് മാർക്കറ്റിലേക്ക് പോകാൻ ശ്രമിക്കും. ഡോണ്ട് ഡു ഇറ്റ് ദാറ്റ് വേ. You have to first go and sell. ഈ ഐ സി പി യിലുള്ള യു ഹാവ് ടു കം അപ് വിത്ത് ത്രഷ് ഹോൾഡ്, ഒരു ക്രിട്ടിക്കൽ മാസ് ഓഫ് പീപ്പിൾ വിത്ത് ഹും യു ക്യാൻ ഹാവ് ആൻ ഇന്ററാക്ഷൻ. നിങ്ങൾ വൈറ്റ് ഹാറ്റ് ജൂനിയറിന്റെ ഐ സി പി എങ്ങനെയായിരിക്കും? വൈറ്റ് ഹാറ്റ് ജൂനിയറിന്റെ ഐ സി പി വളരെ സിമ്പിൾ അല്ലേ? അവർ പേരൻസിനാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ അവര് ടാർഗറ്റ് ചെയ്യുന്നത് നല്ല കാശുള്ള ഒന്നോ രണ്ടോ ചിൽഡ്രൻ ഉള്ള ന്യൂ ചിൽഡ്രൻ ജസ്റ്റ് ആയ അല്ലെങ്കിൽ ഗ്രോത്തിൽ അവരുടെ ഒരു ഇത് കാണുമല്ലോ, ഫോർത്ത് സ്റ്റാൻഡേർഡോ അങ്ങനെ ഒരു ഇത് കാണുമല്ലോ, അതിൽ നിൽക്കുന്ന അവർ ടാർഗറ്റ് ചെയ്യുന്ന ലൊക്കേഷൻ കാണും. ബാംഗ്ലൂർ, ചെന്നൈ അങ്ങനെ പറയുന്ന ആ ലൊക്കേഷനിലുള്ള പേരൻസിനെ ആയിരിക്കും അവർ ടാർഗറ്റ് ചെയ്യുന്നത്. അതിന് ഇഷ്ടംപോലെ ഡേറ്റയുണ്ട്. യു ക്യാൻ ബൈ ഓൾ ദീസ് ഡേറ്റ ഫ്രം ഡിഫറെന്റ് പ്ലേസസ് ദാറ്റ് മേക്ക് ഷുവർ ദാറ്റ് യു ക്യാൻ ടാർഗറ്റ് ദ റൈറ്റ് പീപ്പിൾ. ഐ ലോസ് മൈ ട്രെയിൻ ഓഫ് തോട്ട്. ഓക്കെ, സോ ആ പ്രോബ്ലത്തിൽ ആ സൊല്യൂഷനിങ് പാർട്ടിലേക്ക്, ദ പ്രോഡക്റ്റിലേക്ക് വരുമ്പോൾ സെൽ, നിങ്ങളെ ബി ടു ബിയിലായാലും ബി ടു സിയിലാണെങ്കിലും, ഹൗ മെനി കസ്റ്റമർ ഇന്റർവ്യൂസ് ഹാവ് യു ഡൺ ഫോർ യുവർ കമ്പനി? ഇഫ് യു ക്യാൻ ചാറ്റ് ദാറ്റ്, ലൈക്ക് ഇതുവരെ ഹൗ മെനി പീപ്പിൾ ഹാവ് യു സ്പോക്ക് വിത്ത് സ്പെസിഫിക്കലി അബൌട്ട് യുവർ പ്രോഡക്റ്റ്? Is it like, you can unmute and tell also. More than 10. Suraj, B2B ano, B2C ano? Ennodonu parayane. B2B more than 10, B2C, B2B. Okay. Adarsh choikunu, can surveys help? 1000 B2C survey.
B2B more than 10. See, my thing is, if you are B2B, you have to do 150 conversations, right? B2C, you have to do several thousands. Yeah, 100, Gautam, is very, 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 very little, right? It's there's no statistical significance for 100. 100 is equal to zero, in my opinion. 1,000 is like, okay, you are getting somewhere. And in the thousands, okay, now that makes sense. ഈ വാലിഡേഷൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ, എസ്പെഷ്യലി ഇൻ ഇന്ത്യ, ഞാനിപ്പം വന്നിട്ട് നിഹാലിനോട് ചോദിക്കുകയാണ്, ഏ നിഹാൽ, ഇങ്ങനൊരു മൊബൈൽ ആപ്പ് ഉണ്ട്, ഞാൻ ഇതാണ് ചെയ്യാൻ പോകുന്നത്, ഹൗ ഡു യു ലൈക്ക് ഇറ്റ് എന്ന് ചോദിച്ചാൽ, നിഹാൽ ഇന്ത്യക്കാരനാണ്, പുള്ളി പറയും, ഓ സൗണ്ട്സ് റിയലി ഗുഡ്, നിഹാൽ അങ്ങനത്തെ ഒരു ആപ്പ് ഉപയോഗിക്കുമോ? അഗെയിൻ നിഹാൽ ഇന്ത്യക്കാരനാണ്, നോ പറയത്തില്ല. ഹലോ, പിന്നെ ഞാൻ എന്തായാലും ഉപയോഗിക്കും, അടിപൊളിയാണ് സംഭവം എന്ന് പറയും. അപ്പം നമ്മൾ വിചാരിക്കും, യുനോ, എൻ്റെ ഐഡിയ വാലിഡേറ്റഡ് ആയി, പൊളിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി ബിൽഡ് ചെയ്യും. ബിൽഡൊക്കെ ചെയ്തിട്ട് നിഹാലിൻ്റെ അടുക്ക കൊണ്ട് കൊടുക്കുമ്പോൾ, ഇങ്ങനെ അത് ഒത്തിരി പേർക്ക് പറ്റിയിട്ടുണ്ട്, എനിക്കും പറ്റിയിട്ടുണ്ട്, ഇപ്പോഴും പറ്റിക്കൊണ്ടിരിക്കുന്നവരാണ് കൂടുതൽ ആൾക്കാർ. നിഹാലിനോട് ഒരൊറ്റ ചോദ്യം കൂടെ ചോദിച്ചാൽ മതി ഇത് മാറാൻ. നിഹാൽ ആദ്യത്തേന് യെസ് പറഞ്ഞു, രണ്ടാമത്തേന് യെസ് പറഞ്ഞു, മൂന്നാമത്തെ ഒരു ചോദ്യം കൂടെ ഉണ്ട്, അല്ല എത്ര രൂപ നിഹാൽ ഒരു മാസം ഈ പ്രോഡക്റ്റിന് തരും? ഈ ഒരു ചോദ്യം ചോദിച്ചാൽ അപ്പം നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മൾ വലിയ നോ പറയും. സോ ദാറ്റ് ഈസ് ദ ആക്ച്വൽ ക്വസ്റ്റ്യൻ. ഈ കസ്റ്റമർ വാലിഡേഷൻ എന്ന് പറയുന്ന സാധനം പലപ്പോഴും നമ്മൾ ചെയ്തു വരുമ്പോൾ ഇൻവാലിഡേഷൻ ആയി പോകും, ബിക്കോസ് യു ആർ നോട്ട് ആസ്കിംഗ് ദ ടഫ് ക്വസ്റ്റ്യൻസ്. സി, ദ വേ യു ഹാവ് ടു തിങ്ക് അബൌട്ട് വാലിഡേഷൻ ഇസ്, ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കരുത്, എനിക്ക് ഉണ്ടാക്കാൻ ആഗ്രഹമില്ല, ഐ വോണ്ട് ദാറ്റ് ഗൈ ടു പുഷ് മീ ടു ബിൽഡ് ദിസ്. ഞാനൊരു കാര്യം നിഹാലിനോട് പോയി പറഞ്ഞാൽ നിഹാൽ പറയണം, അർജുന, ഒന്ന് അത് ബിൽഡ് ചെയ്യാമോ? ഐ ആം റിയലി ലുക്കിംഗ് ഫോർവേഡ് ടു യൂസിംഗ് ദിസ് പ്രോഡക്റ്റ്. I will pay $10 a month, $100 a month, $1,000 a month. I will use it. എന്ന് പറയുന്ന പോലെ നിഹാലിനെ പുഷ് ചെയ്യണം. നിഹാലിന് ഈ പ്രോഡക്റ്റ് വേണ്ട എന്ന് പറയുന്നിടം വരെ ഞാൻ അങ്ങോട്ട് ചോദിച്ചുകൊണ്ടിരിക്കണം, ഇത് വേണ്ടല്ലോ അല്ലേ, അത് വേണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കണം. ദാറ്റ് ഇസ് ദ റൈറ്റ് വേ ഓഫ് വാലിഡേഷൻ. എൻ്റെ അഭിപ്രായത്തിൽ, ഇഫ് യു ആസ്ക് 10 പീപ്പിൾ ആൻഡ് ഇഫ് 6 പീപ്പിൾ സേ ദാറ്റ് ദേ വിൽ പേ, നോട്ട് ദേ വിൽ യൂസ്, ദേ വിൽ പേ എന്ന് പറഞ്ഞാൽ 2 പീപ്പിൾ വിൽ പേ. ഇതാണ് എൻ്റെ റാഷണൽ. അപ്പോൾ വാലിഡേറ്റ് ചെയ്യുമ്പോൾ ബി വെരി വെരി കെയർഫുൾ. എൻ്റെ ഒത്തിരി അറിയാവുന്ന ഫൗണ്ടേഴ്സ് വാലിഡേറ്റ് ചെയ്ത് ഇൻവാലിഡേറ്റ് ചെയ്ത് പ്രോഡക്റ്റ് ഇല്ലാതെ പോയിട്ടുണ്ട്. ഐ ഹാവ് വർക്ക്ഡ് ഓൺ, ഐ ഡോ നോ, 8 പ്രോഡക്റ്റോ മറ്റോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പൊട്ടിയതും ഇഷ്ടം പോലുണ്ട്, വിജയിച്ചതും ഇഷ്ടം പോലുണ്ട്. ഇപ്പോൾ സൂം ഇൻഫോയിലാണെങ്കിലും ഐ എം വെരി മച്ച് പാർട്ട് ഓഫ് എ ബഞ്ച് ഓഫ് പ്രോഡക്റ്റ് സ്ട്രാറ്റജി റിലേറ്റഡ് തിങ്സ്. അപ്പോൾ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിലും This has been, ഞാൻ എപ്പോഴൊക്കെ സക്സസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ അപ്പോഴൊക്കെ എൻ്റെ വാലിഡേഷൻ നല്ലതായിരുന്നു. വാലിഡേഷൻ നല്ലതാണെങ്കിൽ യു ക്യാൻ. അപ്പോൾ ആ വാലിഡേഷൻ, അഗെയിൻ, ഞാനൊരു ഒരു അഗെയിൻ ബി ടു സിയുടെ കേസിനാണെങ്കിലും സർവേസ് വിൽ ഹെൽപ്പ്. പക്ഷേ സർവേസിന് നിങ്ങൾ ആ 1000 പേര് സർവേ ചെയ്തല്ലോ, വാട്ട് യു ഹാവ് ടു ഡു ഇസ് രാവിലെ എഴുന്നേൽക്കുക, ഫോൺ എടുക്കുക, വിളിക്കുക, നിങ്ങൾ ഈ സർവേ തന്നല്ലോ, ഐ വോണ്ട് ടു നോ എ ലിറ്റിൽ ബിറ്റ് മോർ, ക്യാൻ ഐ ഹാവ് 5 minutes ഓഫ് യുവർ ടൈം, ആസ്ക് ഓൾ ദ ക്വസ്റ്റ്യൻസ് യു വോണ്ട്. സർവേയിലെ ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള ഫീഡ്ബാക്ക് കൂടാതെ ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ഫീഡ്ബാക്ക് നിങ്ങൾ ക്യാപ്ചർ ചെയ്യുക. ആസ് എ ഫൗണ്ടർ യു ഹാവ് എ സർട്ടൺ ലെവൽ ഓഫ് ഇൻട്യൂഷൻ, ഒരു ഗട്ട് ഫീലിംഗ് എന്ന് പറയുന്ന സാധനം. അത് ഒത്തിരി ആ ഗട്ട് ഫീലിങ്ങിനെ ട്രസ്റ്റ് ചെയ്യരുത്, എസ്പെഷ്യലി ഇനീഷ്യൽ ഡേയ്സിൽ. പക്ഷേ യു സ്റ്റിൽ ഹാവ് ടു ഹാവ് ദാറ്റ് ഗട്ട് ഫീലിംഗ്, കാരണം അറ്റ് ദ എൻഡ് ഓഫ് ദ ഡേ ഹു നോസ്, റൈറ്റ്? വി ആർ ഓൾ ഗോയിങ് ബ്ലൈൻഡ് ഫോൾഡ്. അത് നിങ്ങളുടെ വേറൊരു സാധനമാണ്. ആസ് എ പ്രോഡക്റ്റ് പേഴ്സൺ, as a product person, ningal orikkalum at no point in your life as a founder you would make decisions more than 70% with more than 70% data. mikkavaru oru 40% data vechaarikku nammal theermanangal edukkunnathu, adu oru gut feeling based aayittulla oru sambhavana. Can you mention few reliable data providers or tools? I'm assuming that you are talking about reaching out to the right people, adinu vendiyulla tools aanu ennu njan assume cheyunu. എൻ്റെ കമ്പനി സൂം ഇൻഫോ ഇസ് എ കമ്പനി ലൈക്ക് ദാറ്റ്. സോ എ ഷെയിംലെസ് പ്ലഗ് ദെയർ, ബട്ട് വി ആർ ഓൾസോ പ്രിറ്റി എക്സ്പെൻസീവ്. ദർ ആർ എ ടൺ ഓഫ് അതർ ടൂൾസ്. ഇപ്പോൾ ലീഡ് ഐ ക്യൂ എന്ന് പറയുന്ന ഒരു ടൂളുണ്ട്, സീംലെസ് ഡോട്ട് എ ഐ എന്ന് പറയുന്ന ഒരു ടൂളുണ്ട്, അഡാപ്റ്റ് ഡോട്ട് ഐ ഒ എന്ന് പറയുന്ന ഒരു ടൂളുണ്ട്, പിന്നെ ലിങ്ക്ഡ് ഇൻ ഇസ് എൻ അമേസിംഗ് ടൂൾ. വെദർ യു ഗെറ്റ് സെയിൽസ് നാവിഗേറ്റർ ഓർ നോട്ട്, യു കെൻ സ്റ്റിൽ. ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ പണ്ട് ചെയ്തൊരു സംഭവം പറയാം. വൈബ്, പ്രൊഫൗണ്ടസിന്റെ സക്സസ്ഫുൾ ആയ പ്രോഡക്റ്റ് ഞാൻ വാലിഡേറ്റ് ചെയ്ത് എങ്ങനെയാണ്, ഐ ഹാഡ് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. ഒന്ന്, എല്ലാ ദിവസവും ലിങ്ക്ഡിനിലേക്ക് പോയിട്ട് സെർച്ച് ചെയ്തിട്ട്
150 പേർക്ക് കണക്ഷൻ റിക്വസ്റ്റ് അയക്കും. 150 ആൾക്കാർക്ക് ഞാൻ എന്തായാലും അയച്ചിരിക്കും, ഒരു മെസ്സേജ് ഒക്കെ വെച്ച് 150 പേർക്ക് ഞാൻ കണക്ഷൻ റിക്വസ്റ്റ് അയക്കും. ആ 150 പേരിൽ അപ്പൊ ആദ്യം ഞാൻ എന്റെ പ്രൊഫൈല് കുറച്ചൊന്ന് ഒന്ന് പൊലിപ്പിക്കും, നല്ലൊരു ഫോട്ടോ ഇടും, നല്ല കുറെ സമ്മറി അതും ഇതൊക്കെ എഴുതി. എന്റെ ലിങ്ക്ഡിൻ നിങ്ങൾ പോയി നോക്കിയാൽ അറിയാം, ഇറ്റ്സ് ഇൻ എ പ്രിറ്റി ഗുഡ് ഷേപ്പ്. അപ്പൊ നിങ്ങളുടെ ലിങ്ക്ഡിൻ നല്ലതല്ലെങ്കിൽ ദാറ്റ് സംതിങ് ദാറ്റ് യു ഹാവ് ടു ഗോ. എന്റേത് വായിച്ച് എന്റെ സമ്മറി ചീത്തയാ, ഐ ഹാവ് ടു എഡിറ്റ് ഇറ്റ്, ബട്ട് ബാക്കി ലുക്സ് ഗുഡ്. സോ യൂസ് മൈ ലിങ്ക്ഡിൻ ആസ് എ റെഫറൻസ് ആൻഡ് സ്പൈസ് അപ്പ് യുവർ ലിങ്ക്ഡിൻ. 150 റിക്വസ്റ്റ് അയക്കും. ഇപ്പൊ കുറച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ലിങ്ക്ഡിൻ കുറച്ചുകൂടെ ലിമിറ്റ്സ് ഉണ്ടെന്ന് തോന്നുന്നു, ബട്ട് അന്ന് ഇല്ലായിരുന്നു. 150 അയക്കും, അയച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഒരു 70-75 ആൾക്കാർ അത് അക്സെപ്റ്റ് ചെയ്യും. ആ 75 പേർക്കും ഞാനൊരു മെസ്സേജ് അയക്കും, എന്റെ പേര് അർജുൻ എന്നാണ്, ഞാൻ സിഇഒ ഓഫ് കോഫൗണ്ടർ ഓഫ് വൈബ് ആണ്, ഇങ്ങനത്തെ ഒരു സാധനമുണ്ട്, ഐ വോണ്ട് ടു ടേക്ക് യുവർ ഹെൽപ്പ്, 30 മിനിറ്റ്സിന്റെ ഒരു ഒരു കസ്റ്റമർ ഡിസ്കവറി ചെയ്യാൻ ആഗ്രഹമുണ്ട്. ആ 75 പേരിൽ നിന്ന് ഒരു 15 പേര് റെസ്പോണ്ട് ചെയ്യും. ആ 15 പേരിൽ നിന്ന് ഒരു 2 പേരെ എനിക്ക് മീറ്റിംഗിന് കിട്ടും, ചിലപ്പോൾ 3, ചിലപ്പോൾ 1, ബട്ട് ഓൺ ആൻ ആവറേജ് 2 പേരെ മീറ്റിംഗിന് കിട്ടും. അപ്പോൾ ഒരു ദിവസം ഞാൻ 150 മെസ്സേജസ് അയച്ചാൽ എനിക്ക് 2 പേരെ മീറ്റിംഗിന് കിട്ടും ആവറേജ്. അത് ഞാൻ 20 ദിവസം ചെയ്താൽ എനിക്ക് 40 പേരെ മീറ്റിംഗിന് കിട്ടി. റൈറ്റ്, സൂപ്പർ സിമ്പിൾ. ഒറ്റ മാസം കൊണ്ട് എനിക്ക് 40 എനിക്ക് വേണ്ട പോലത്തെ ബി ടു ബി കൊള്ളാവുന്ന ലീഡേഴ്സോട് ഞാൻ മീറ്റിംഗ് സെറ്റ് ചെയ്തു. ഇതാണ് ഞാൻ ചെയ്ത ഫസ്റ്റ് തിങ്. ഇതിനു മുമ്പ് ഞാൻ ചെയ്ത ഒരു സംഭവം വാസ് പ്രിറ്റി സക്സസ്ഫുൾ. അഗെയിൻ, എൻ്റെ ആദ്യത്തെ 3 പ്രോഡക്റ്റ് അല്ല, ആദ്യത്തെ 4 പ്രോഡക്റ്റ് സക്സസ്ഫുള്ളി പൊട്ടിയായിരുന്നു. അത് കഴിഞ്ഞ ഈ വൈബ് എന്ന് പറയുന്ന പ്രോഡക്റ്റിൽ എത്തുന്നത്. ഇപ്പം ഞാൻ കുറെ പഠിച്ചിട്ടാണ് അവിടെ എത്തുന്നത്. ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ലോഞ്ച് റോക്ക് അന്ന്, ഇപ്പോഴും ഉണ്ട് ലോഞ്ച് റോക്ക്, പക്ഷേ ഇപ്പം വേറൊരു കമ്പനി അക്വയർ ചെയ്തു, സ്റ്റാർട്ടപ്പ് സ്റ്റോക്ക് ചെയ്യുക അക്വയർ ചെയ്തു. അന്ന് ലോഞ്ച് റോക്ക് വാസ് എ ഇൻഡിപെൻഡന്റ് കമ്പനി. ഞാൻ ലോഞ്ച് റോക്കിൽ പോയിട്ട് ഒരു ഒരു ലോഞ്ച് പേജ് ക്രിയേറ്റ് ചെയ്തു ഞാൻ തന്നെ. അതിന് കോഡിംഗ് ഒന്നും അറിയണ്ട, വെറുതെ ഗൂഗിളിൽ പോയിട്ട് ഡാഷ് ബോർഡ് ഒന്ന് സെർച്ച് ചെയ്തപ്പോൾ ഏതോ ഒരു ഇമേജ് വന്നു, അത് വലിച്ചിട്ടു. എന്നിട്ട് വി ഹെൽപ്പ് സെയിൽസ് പീപ്പിൾ അണ്ടർസ്റ്റാൻഡ് മോർ അബൌട്ട് യുവർ പ്രോസ്പെക്റ്റീവ് ആൻഡ് എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് എന്നൊരു വൺ ലൈനർ എഴുതിയിട്ട് വൈബ് എന്ന് എഴുതി വിട്ടേച്ച് ഇവിടുന്ന് ഒരു ലോഗോയും എടുത്ത് അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഒരു സബ്സ്ക്രിപ്ഷൻ ലിങ്ക് ഇട്ടു, എൻ്റെ താഴെ സബ്സ്ക്രിപ്ഷൻ ഇമെയിൽ ഇട്ടു. എന്നിട്ട് കോറയിൽ പ്രീതി കൃഷ്ണ എന്നും പറഞ്ഞുകൊണ്ടൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തു, ഒരു ഫേക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തു. ഇപ്പോഴും കോറയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ പ്രീതി കൃഷ്ണ എവിടെയോ, ഷീസ് ലർക്കിംഗ് അറൌണ്ട് സംവെയർ. എന്നിട്ട് ഐ വെന്റ് ഇൻ ടു സെയിൽസ് റിലേറ്റഡ് ഡിസ്കഷൻസ് ആൻഡ് സ്റ്റാർട്ടഡ് സേയിങ് ഹേ, വൈബ് എന്ന് പറഞ്ഞൊരു ടൂള് വരുന്നുണ്ട്, നിങ്ങൾ കണ്ടോന്ന് അറിയത്തില്ല, ഇറ്റ് ലുക്സ് ഇൻട്രസ്റ്റിംഗ് എന്നും പറഞ്ഞുകൊണ്ട് ഇതിന്റെ ആക്റ്റീവ് വോയിസിലും പാസീവ് വോയിസിലുള്ള പല സെന്റൻസുകൾ പല പല ഡിസ്കഷനിൽ ഇട്ടു. അങ്ങനെ ഒരു 300 റെലവെന്റ് ആൾക്കാരുടെ ട്രാഫിക് ഞാൻ കോറയിൽ നിന്നും ലിങ്ക്ഡിൻ ഗ്രൂപ്പിൽ നിന്നും ഈ ലോഞ്ച് റോക്ക് പേജിലേക്ക് ഡ്രൈവ് ചെയ്ത് 97 പേര് സൈനപ്പ് ചെയ്തു ഓൺ നത്തിങ് ബട്ട് എ ഷിറ്റി ഡാഷ്ബോർഡ് ഇമേജ്, വൺ സെന്റൻസ്, അവർ ഇമെയിൽ ഇട്ടു. അപ്പൊ എനിക്ക് തോന്നി, ഓ മൈ ഗോഡ്, 1 out of 3 പീപ്പിൾ സൈൻഡ് അപ്പ് ഫോർ സംതിങ് ദേ ഹാവ് നോ ഐഡിയ അബൌട്ട്. ദിസ് ഇസ് ഇൻട്രസ്റ്റിംഗ്. ഇതായിരുന്നു എന്റെ ഫസ്റ്റ് വാലിഡേഷൻ. ആ വാലിഡേഷൻ കഴിഞ്ഞിട്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞ ലിങ്ക്ഡിൻ വാലിഡേഷൻ ഞാൻ ചെയ്തത്. ഇതിനിടയ്ക്ക് ഞങ്ങൾ ഒരു MVP ഉണ്ടാക്കി വാലിഡേറ്റ് ചെയ്യുകയും ചെയ്തായിരുന്നു. ഓക്കെ, സോ വാലിഡേഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞ സെയിൽസ് ബിൽഡ് സെയിൽസ് എന്ന് പറയുന്നതിൻ്റെ അകത്തെ ആദ്യത്തെ സെയിൽസ് ഇസ് ഓൾ അബൌട്ട് ദാറ്റ് വാലിഡേഷൻ, റൈറ്റ്? അത് ചില കേസുകളിൽ നിങ്ങൾ പോയിട്ട് ഹേ ഐ വോണ്ട് ലേൺ മോർ സോ ഐ വോണ്ട് ടോക്ക് ടു യു എന്ന് പറഞ്ഞ് ചെയ്യാം. ചിലത് ഞാൻ വെറും പവർ പോയിന്റ് കൊണ്ട് പോയി സെല്ല് ചെയ്തിട്ടുണ്ട്. What to do for B2C in our use case, consumers and customers are different. Consumers are kids and customers are parents. Yeah, you just focus on parents. Kids, പ്രത്യേകിച്ച് ഇന്ത്യൻ കിഡ്സ് ആണെങ്കിൽ യു ഹാവ് പ്രിറ്റി മച്ച് നോ കൺട്രോൾ ആണ് പേരൻസ് പറയുന്നത് അവർ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ യൂസേഴ്സിന് വേണ്ടി നിങ്ങളെ പ്രോഡക്റ്റിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ UI നല്ലതാവണം, ഗെയിമിഫിക്കേഷൻ വേണം, അതുപോലത്തെ കുറെ കാര്യങ്ങൾ ചെയ്യണം. പക്ഷേ when you are validating the idea, just validate it for parents, because you are not validating the product, you are validating the business, and these are two different things. We can talk more about it. Product ennu parayunnathum business ennu parayunnathu rendu rendana. Business indinathu ningal validate cheyyunnathu ningal cheyyunna appine parents kaashu theruvo illayo, idana ningala validation. Adine forget kids, focus on parents. Parents ne engane validate cheyyam? You come up with a set of questions. Go and find some data provider who can give me numbers of people, phone numbers of people. Pick up the phone, start dialing. See, ipo phone burner nu parayna or tool undu, ORUM nu parayna or tool undu, ORUM, ORUM nu parayna or tool undu. Ee tools okke ningal use cheyidale 55 minute il you can do 110 calls, right?
അപ്പോൾ നിങ്ങളൊരു ഫൗണ്ടർ ആണെങ്കിൽ നാളെ രാവിലെ ഫോൺ ബേണറിന്റെ ഒരു ഫ്രീ ട്രയൽ വേർഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരത്തിനുള്ളിൽ 1000 കോൾ ചെയ്യാം. മരിക്കണം, പക്ഷെ 1000 കോൾ ചെയ്യാൻ പറ്റും. റൈറ്റ്? ഇറ്റ്സ് നോട്ട് ഈസി. Nobody in Kerala has done this. Nobody. I can bet vekkam itre aggressive aayita validation cheyda oru founder polum Keralathil illana. Pakshe adu cheyyunnana cheyyumbulana company succeed cheyyunnathu. Naala thane 1000 cheyanavunnilla, pakshe naala oru 200 annam cheythal, mattu naala oru 200 annam cheythal you will get there basically. Nammal eppozhum as startups, right, we have to think in a more disruptive fashion. എല്ലാം വളരെ സ്കെയിൽ ചെയ്യാൻ നോക്കുക. ഈ 10 പേരെ വിളിക്കുന്നു, 20 പേരെ വിളിക്കുന്നു, ഇറ്റ് ഡസന്റ് മീൻ എനിതിങ്. യു ആർ ട്രൈങ് ടു ബിൽഡ് ഫോർ ദ മില്യൺസ് ഓഫ് പീപ്പിൾ. സോ യു ഹാവ് ടു ഡു തിങ്സ് ദാറ്റ് ഡോണ്ട് സ്കെയിൽ. ഒരു ഈ കട്ടയ്ക്ക് ഇരുന്ന് വിളിക്കുക, അല്ലെങ്കിൽ ഒത്തിരി പേർക്ക് ഇമെയിൽ അയക്കുക. യു ജസ്റ്റ് ഹാവ് ടു ട്രൈ റിയലി ഹാർഡ് ആൻഡ് ട്രൈ ഡിഫറെന്റ് തിങ്സ് ഓൾസോ. ഒരു കാര്യം മാത്രം ട്രൈ ചെയ്താൽ പോരാ. അപ്പോൾ റിസ്വാൻ, ദാറ്റ്സ് ഹൗ ഐ വുഡ് ഡു ഇറ്റ്. ഇഫ് യാ ജസ്റ്റ് കോൾ പേരൻസ്. കുറച്ച് പേര് സംസാരിക്കും, കുറച്ച് പേര് ചീത്ത വിളിച്ച് ഫോൺ വെക്കുകയും ചെയ്യും. ബട്ട് ദാറ്റ്സ് ഓക്കെ, ദാറ്റ്സ് എ ഗുഡ് ട്രെയിനിങ് ഫോർ യു. ഇനിയും കേൾക്കാനുള്ള ആയിരക്കണക്കിന് നോകളുടെ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ കുറച്ച് പേരൻസ് എന്തിനാടാ എന്നെ വിളിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ഫോൺ വെച്ചാൽ ദാറ്റ്സ് ഫൈൻ. നിങ്ങൾ വിളിച്ച് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു കോൺവെർസേഷൻ സ്ക്രിപ്റ്റ് ഉണ്ടാവും. ഇത് ബി ടു സിക്കും ബി ടു ബിക്കും ഉണ്ടാവും. റൈറ്റ്? ഫോൺ എടുത്തിട്ട് ഹലോ, ഞാൻ നിഹാലാണ് എന്ന് പറഞ്ഞാൽ അപ്പുറത്തുനിന്ന് ഏത് നിഹാൽ എന്ന് ചോദിക്കും. നിഹാലിനെ ഞാൻ പറയാൻ കാരണം നിഹാലിന്റെ മുഖമാണ് ഞാൻ കാണുന്നത്. സോ നിഹാൽ ഇസ് ദ റെപ്രസെന്റേഷൻ ഓഫ് യു ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ നിഹാലിനെ എപ്പോഴും ഓൺ ദ സ്പോട്ട് വെക്കുന്നത്. ഞാൻ വേറെ ആരെങ്കിലും വിളിക്കാം. ഓക്കെ, നീലിമ എടുക്കാം. ഹായ്, ഐ എം നീലിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ഹു എന്നപ്പുറത്തുനിന്ന് ചോദിക്കും. അതിന് പകരം ഫോൺ എടുത്തിട്ട് ഹലോ, ഐ എം നീലിമ. എനിക്ക് നീലിമയെ കാണത്തില്ല, ഞാൻ റാൻഡമായിട്ട് നോക്കിയപ്പോൾ ഒരു പേര് കിട്ടി, അതെടുത്തതാണ്. നിഹാലിനെ മാത്രമേ ഞാനും കാണുന്നുള്ളൂ. ഹായ്, ഐ എം നീലിമ, എനിക്കൊരു 2 മിനിറ്റ് സംസാരിക്കണം. ഇപ്പൊ സൗകര്യം ഉണ്ടാവുമോ? ഇന്നൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ച് നിർത്തിയാൽ മിക്കവാറും അപ്പുറത്തുനിന്ന് എന്താ, എന്തിനെ കുറിച്ചാണ് ഇത് എന്ന് അവർ ചോദിക്കും. റൈറ്റ്? അപ്പൊ നിങ്ങൾ കുറെ പ്രാവശ്യം ഫോൺ വിളിച്ചു കഴിയുമ്പോൾ യു വിൽ ഗെറ്റ് ടു എ പോയിന്റ് വെയർ യു ഹാവ് എ കോൺവെർസേഷൻ സ്ക്രിപ്റ്റ്. ആ സ്ക്രിപ്റ്റൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് സ്കെയിലബിൾ ആണ്. ഒരു ഇന്റേണിനെ പിടിച്ചോണ്ടിരുത്തുക, എന്നിട്ട് പറയാം വിളിയടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റേണിൻ്റെ അടുത്ത് ചറവറ ഫോൺ വിളിച്ചോളൂ. ദാറ്റ്സ് ഹൗ യു ക്യാൻ മേക്ക് ഇറ്റ്. നിങ്ങളത് ഒരു 200 പേർക്ക് 500 പേർക്ക് ആദ്യം ചെയ്ത് ആ കോൺവെർസേഷൻ സ്ക്രിപ്റ്റ് കിട്ടി, ആ വാലിഡേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അത് സ്കെയിൽ ചെയ്യാം. ഇന്റേണിനെ വെച്ച് തന്നെ സ്കെയിൽ ചെയ്യാം, ഒരു പ്രശ്നമില്ല. അല്ലെ, വേറൊരാളെ ഹയർ ചെയ്ത് സ്കെയിൽ ചെയ്യാം. ആസ് എ ഫൗണ്ടർ യു ഹാവ് ടു റിയലി ഡു തിങ്സ് ദാറ്റ് ഡോണ്ട് സ്കെയിൽ ഫോർ ഇനഫ് ടൈം so that you can start scaling it via somebody else. It's not about product management only. This is about sales. This is about marketing. This is about everything else. Okay, let me take a pause there. Does that all make sense? Iduvare am I idu enniyano ningalku kekkan taalpariyulladu engottaanu njan ividunnu povandathu? Can I continue that journey or do you want to hear something else? Can you hear me? Arjun, can you hear me? Ram, yes. Yeah, my name is Ram. So I have I make toys. So a company makes toys. So we also call parents a lot. In the pump, we had 3 very bad calls with parents. So one of the parents almost took like 10 minutes. Like he took 10 to 15 minutes. And at the end, he said no. Like he was going to say no. It seemed like he was going to say no at all. No, anyways, yeah. But still he took 15 minutes. He was like, okay. Very interesting, very interesting. He kept on like leading us. At the end of the 15 minutes, sir, would you like to buy your product? He said, no. Then he cut the call. People will be happy. Okay, what is the question, Ram? So how to handle this rejection, sir? Like we are humans, right? We are not bots sitting and calling. So how to handle this rejection? That's a emotional aspect of that part. Yeah, totally. And aadathe company njan cheyidappo fundraise cheyidappo 65 per ennodu no parnu. 66th aalana aadathe yes parnadu. Appo ella divasam raavile ezhunneka adu ram 15 minute the call alle fundraising thodangatte appo manasilavu 1.5 manikur call aanu. Aa 1.5 manikurile literally the investor is trying to break you. അതാണ് അവരുടെ ജോലി. ദേ ഹാവ് ടു ആസ്ക് ഇനഫ് ക്വസ്റ്റ്യൻസ് സോ ദാറ്റ് യു ബ്രേക്ക്. യു ഡോണ്ട് ഹാവ് ആൻസേഴ്സ്, യു ആർ ലോസ്റ്റ്. അങ്ങനെ ആവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാന്നുള്ളതാണ് അവരുടെ പണി. അപ്പോൾ 1.5 മണിക്കൂർ ഗ്രില്ലിംഗ് കോള് പോലെ
അറുപത്തഞ്ച് കോള്, എല്ലാ ദിവസവും രാവിലെ എഴുന്നേക്ക് അഞ്ച് കോള്, അടുത്ത ദിവസം അഞ്ച് കോള്, അടുത്ത ദിവസം അഞ്ച് കോള്, എല്ലാം നോ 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 നോ. സോ ദിസ് ഇസ് ദാറ്റ് ഇസ് ഹൗ ഇറ്റ് ഇസ്. സ്റ്റാർട്ടപ്പിന്റെ ജേർണി എന്ന് പറഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ 10 ഇവന്റ്സ് നടക്കുന്നതിൽ 8 തേപ്പായിരിക്കും, ഇറ്റ് വിൽ ബി എ ഡൗൺ. രണ്ടെണ്ണത്തിൽ ഒരെണ്ണം വിൽ ബി ലൈക് ആ ഓക്കെ, ഒരെണ്ണം വിൽ ബി ആ ഗുഡ് എന്നുള്ളതായിരിക്കും. സോ യു ജസ്റ്റ് യാ റാം ഡസ്റ്റ് യുവർ സെൽഫ് ഓഫ്, പിക്ക് അപ് ദ ഫോൺ, കോൾ. ഇവിടെ യു എസില് ബി ടു ബിയിൽ സെല്ല് ചെയ്യുന്ന ഒരു ഒരു സെയിൽസ് ആളിന് ഇവിടെ അതിന്റെ പേരെന്നാണ്, കോൾസ് ചെയ്യുന്നതിന് ഒരു ഒരു പേര് പറയും, കോൾ ഹഡിൽ എന്നല്ലല്ലോ പറയുന്നത്, അതിനൊരു പേര് പറയും സെയിൽസ് ആൾക്കാർക്ക്. അവർ ആ ദിവസം 200 കോൾ 250 കോള് ചെയ്യും. ആ 250 കോളില് അവരുടെ കണക്ഷൻ റേറ്റ് സംവെയർ ബിറ്റ്വീൻ 4-5%. അതായത് 100 വിളിച്ചാൽ 4 കിട്ടും എന്ന് വെച്ചാൽ, 250 വിളിക്കുമ്പോൾ യു വിൽ ഗെറ്റ് 10 പത്ത് പേരോട് സംസാരിക്കാൻ പറ്റും. ആ 10 പേരോട് സംസാരിക്കുന്നതിൻ്റെ അകത്ത് പ്രോബബ്ലി വിൽ ഗെറ്റ് 2 ആ 2 നിന്നും പ്രോബബ്ലി മൈറ്റ് ക്ലോസ്, മിക്കവാറും 4 എടുക്കുവായിരുന്നു ക്ലോസ് ആവാനായിട്ട്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ 250 കോൾ ചെയ്താൽ ഒരാൾ പോലും ക്ലോസ് ആവത്തില്ല ഫൈനലി. പക്ഷേ പിറ്റേ ദിവസം ആ ആൾ എഴുന്നേറ്റ് അങ്ങനെ തന്നെ വിളിക്കും. സി വാട്ട് യു നീഡ് ടു അണ്ടർസ്റ്റാൻഡ് ഇസ് സെയിൽസ് അല്ലെ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഈസ് എ നമ്പേഴ്സ് ഗെയിം. ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ 250 വിളിച്ചാൽ 2 കിട്ടും, അടുത്ത ഒരു 250 വിളിച്ചാൽ ഒരു 2 കൂടെ കിട്ടും, 4 ഒരു ഒരു ഡീല് ക്ലോസ് ആവും. ഒരു സെയിൽസ് ഡെവലപ്മെന്റ് റെപ്രസെന്റേറ്റീവ് 20 കൊണ്ട് 40 ജനറേറ്റ് ചെയ്താൽ ആ 40 മീറ്റിംഗിൻ്റെ അകത്തു നിന്ന് 10 ഡീൽസ് ക്ലോസ് ആവും. ഒരു ഡീലിന് $12,000 ഉണ്ടെങ്കിൽ $120,000 ആ മാസം ISDR ജനറേറ്റ് ചെയ്തു. ഇറ്റ്സ് എ ഗുഡ് നമ്പർ. $120,000 a month ഇസ് എ ഫിനോമിനൽ നമ്പർ, റൈറ്റ്? അത് 12 നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ യു ആർ ടോക്കിംഗ് അബൌട്ട് $1.4 million, right? That is what an excellent account executive in US would do. $1.4 million ഒരു വർഷം ക്ലോസ് ചെയ്യും. അതാണ് ഒരു എക്സലൻറ്റ് സെയിൽസ് പേഴ്സൺ ഇൻ ഇന്ത്യ, ഇൻ ഇൻ യു എസ്. ഇന്ത്യ ഇസ് വെരി ഫാർ, ബട്ട് യാ. സോ റാം, ഒന്ന് അതാണ് യുനോ കീപ് ട്രൈങ് എന്നുള്ളത്. പക്ഷേ രണ്ടാമത്തേത് എന്താണെന്ന് വെച്ചാണല്ലോ, ഒബ്ജെക്ഷൻ ഹാൻഡ്ലിങ് ഇസ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് ഓഫ് സെയിൽസ്. അത് ബി ടു ബി ആണെങ്കിലും ബി ടു സി ആണെങ്കിലും എല്ലാവരുടെയും ഡീഫോൾട്ട് പൊസിഷൻ നോ ആണ്. രാമിനെ ഒരാൾ വിളിക്കുന്ന കാര്യം ആലോചിച്ചോ. രാമിനെ വിളിച്ചിട്ട് പറയാണ്, എൻ്റെ കയ്യിൽ പ്ലാസ്റ്റിക് ബക്കറ്റ് വിൽക്കാനുണ്ട്, രാമിന് പ്ലാസ്റ്റിക് ബക്കറ്റ് വേണോ എന്ന് ചോദിച്ചാൽ റാം പറയുന്നത് നോ ആണ്. ചിലപ്പോ രാമിന് ഒരു പ്ലാസ്റ്റിക് ബക്കറ്റ് വേണമായിരിക്കും അറ്റ് സം പോയിന്റ്, റൈറ്റ്? പക്ഷേ അതേ ഇനി സൈക്കോളജിക്കൽ ട്രിക്സ് ഓർ സംതിങ് ദാറ്റ് യു ഹാവ് ഡിസ്കവേർഡ് അലോങ് ദ വേ ദാറ്റ് ഹാസ് ഹെൽപ്ഡ് യു എ ലോട്ട്, ലൈക് എന്തെങ്കിലും, ലൈക് വി കാൻ്റ് സീ ബോഡി ലാംഗ്വേജ് റൈറ്റ് ത്രൂ ഫോൺ കോൾ, സോ ഇസ് ദേർ എനി അദർ വേ, എനി സൈക്കോളജിക്കൽ ടിപ്സ് ആൻഡ് ട്രിക്സ് ദാറ്റ് വി കാൻ യൂസ് ഓൺ കോൾ? യാ യാ, ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്. വാട്ട് യു നീഡ് ടു ഡു ഇസ് ഒരു ഒരു സ്നാപ്പ് സെല്ലിംഗ് എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു സെല്ലിംഗ് മെത്തഡോളജി ഉണ്ട്, SNAP, സ്നാപ്പ് സെല്ലിംഗ്. ഗോ ആൻഡ് റീഡ് അബൌട്ട് സ്നാപ്പ് സെല്ലിംഗ്. അതിൽ ബേസിക്കലി അത് നോ പറയുന്ന അത്രയും നേരം അയാൾ സ്പെൻഡ് ചെയ്തെങ്കിൽ റാം, മൈ തിങ് ഇസ് ദിസ് ഗൈ വാസ് കൺസിഡറിങ് ഇറ്റ് ഫോർ 15 minutes. ആരുടെയും സമയം ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ല. വൈ വുഡ് ദാറ്റ് റാൻഡം പേഴ്സൺ സ്പെൻഡ് 15 വിത്ത് യു? അയാൾക്ക് നമ്മളോട് ദേഷ്യം ഒന്നുമില്ല, അയാള് നമ്മളെ അറിയത്തു പോലുമില്ല. അപ്പൊ അയാൾ ഈ 15 ഇത് ചെയ്തെങ്കിൽ അയാൾ കൺസിഡർ ചെയ്യുന്ന മേ ബി ഹി വാസ് കൺസിഡറിങ്, ബട്ട് യു ഡിഡ് നോട്ട് ടെൽ ദ റൈറ്റ് തിങ് ടു പുഷ് ഹിം ഓവർ ദാറ്റ് യെസ് പറയാനായിട്ട്. ഇങ്ങനെ ഒരു കേറ്റമാണ്, ഇങ്ങനെ കയറി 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 ഇവിടെ വരെ എത്തിയിട്ട് യെസ് പറഞ്ഞ് തള്ളിയിടുന്ന ഒരിതുണ്ട്, അത് റാം പറഞ്ഞു കാണത്തില്ല. അത് മിക്കവാറും ഒരു ഇമോഷണൽ കോമ്പണന്റ് ആണ്. ഓൾ ഡിസിഷൻസ് ആർ ഇമോഷണൽ, റൈറ്റ്? അപ്പോൾ പറയുന്ന എന്തിൻ്റെ അകത്തെങ്കിലും അവരുടെ പ്രോബ്ലത്തിനെ കുറിച്ച്, റാമിന്റെ പ്രോഡക്റ്റിനെ കുറിച്ച് പറയുന്നതിന് പകരം അവരുടെ പ്രോബ്ലത്തിനെ കുറിച്ച് പറയുക. ഇതിനെക്കുറിച്ച് ജനറൽ ആയിട്ടുള്ള, അഗെയിൻ സ്പെസിഫിക്സ് ഭയങ്കര ഡിഫിക്കൽട്ട്, ബിക്കോസ് ഐ ഡോണ്ട് നോ വാട്ട് എക്സാക്ട്ലി ഇതെങ്ങനെയാണ് വരുന്നതെന്ന്. പക്ഷേ ജനറലി ഇതെന്താന്ന് വെച്ചാൽ, ദെയർ ഈസ് എ പ്രോമിസ്ഡ് ലാൻഡ്. ഒരു എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു പ്രോമിസ്ഡ് ലാൻഡ് ഉണ്ട്. എൻ്റെ ബക്കറ്റ് മേടിച്ചാൽ നിങ്ങളുടെ കുളി ഭയങ്കര നല്ലതായിരിക്കും. അതാണ് പ്രോമിസ്ഡ് ലാൻഡ്, റൈറ്റ്? യു വുഡ് ഫോർഗെറ്റ് അബൌട്ട് എവറിഥിങ് എൽസ്, യു വുഡ് ഹാവ് ദ ബെസ്റ്റ് ബാത്ത് ഇൻ ദ വേൾഡ് ഇഫ് യു ബൈ മൈ ബക്കറ്റ്. ദാറ്റ് ഇസ് അതാണ് ദ അമേസിംഗ് ബാത്ത് എന്ന് പറയുന്ന, എല്ലാം മറക്കുന്ന ആ ബാത്താണ് പ്രോമിസ്ഡ് ലാൻഡ്. പ്രോബ്ലം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ബക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് കുളിക്കാൻ പറ്റുന്നില്ല അത്രയും നന്നായിട്ട്. അതാണ് പ്രോബ്ലം. സോ യു ടോക്ക് എ ലോട്ട് അബൌട്ട് ദ പ്രോബ്ലം ആൻഡ് ദെൻ യു സെൽ ദം ദ പ്രോമിസ്ഡ് ലാൻഡ്.
ആ പ്രോമിസ്ഡ് ലാൻഡ് ആണ് അവർ മേടിക്കുന്നത്, ഈ ബക്കറ്റ് അല്ല അവർ മേടിക്കുന്നത്. ദാറ്റ് ഇസ് ഹൗ യു ഹാവ് ടു ടോക്ക്. അത് റാം അഗെയിൻ ആ കോൺവെർസേഷൻ സ്ക്രിപ്റ്റിൽ അഡ്ജസ്റ്റ് ചെയ്യുക. ഗോ ആൻഡ് ലുക്ക് അറ്റ് യുവർ സ്ക്രിപ്റ്റ്. ഐ ഗ്യാരണ്ടി യു നിങ്ങളുടെ സ്ക്രിപ്റ്റിന്റെ 60% വിൽ ബി ടോക്കിംഗ് അബൌട്ട് യുവർ പ്രോഡക്റ്റ്. കട്ട് ദാറ്റ് ഡൗൺ. നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് 20% പറയാവൂ. അവരുടെ പ്രോബ്ലത്തെ കുറിച്ചും പ്രോമിസ്ഡ് ലാൻഡിനെ കുറിച്ചും 40-40 പറയുക. 20% നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് പറയുന്ന രീതി ആ സ്ക്രിപ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യും. ഇറ്റ് വിൽ ചേഞ്ച്. ഓക്കേ, താങ്ക്സ് അർജുൻ, താങ്ക്സ് എ ലോട്ട്. ഷുവർ ഷുവർ. സഞ്ജയ്, യു മെൻഷൻഡ് യു ഫീൽ 4 ഐഡിയാസ്. മൈ ക്വസ്റ്റ്യൻ ഇസ് ഹൗ ലോങ് ഡിഡ് യു ഇൻവെസ്റ്റ് യുവർ ടൈം? ഓ, നമ്മൾ 6 മാസമായിരുന്നു. എല്ലാ 6 മാസം കൂടുമ്പോഴും നമ്മൾ പിവട്ട് ചെയ്യുമായിരുന്നു. ഇഫ് ഐ വാസ് ഗുഡ് അറ്റ് സംതിങ് ദാറ്റ് ഇസ് പിവട്ടിങ്. 6 മാസത്തിൽ ബും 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 എന്ന് പിവട്ട് ചെയ്യുമായിരുന്നു. ഇൻ മൈ ഒപ്പീനിയൻ, ഒരു ഐഡിയ എടുത്തു കഴിഞ്ഞാൽ ആ ഐഡിയ വാലിഡേറ്റോ ഇൻവാലിഡേറ്റോ ചെയ്യാനായിട്ട് 1-2 മാസം മതി. അത് അതിനെക്കാട്ടിലും പിന്നെ ഒരു ലെവലോടെ മുകളിലോട്ട് പോകാനാണെങ്കിൽ, ഇഫ് യു വോണ്ട് ടു ബിൽഡ് ഔട്ട് ആൻ MVP, ഒരു MVP മാക്സിമം 3 മാസത്തിന് ഉണ്ടാക്കിയിരിക്കണം. ഒരു മിനിമം വയബിൾ പ്രോഡക്റ്റ്, MVP എന്ന് പറയുന്ന സാധനം. അത് കഴിഞ്ഞിട്ട് യു ക്യാൻ ടേക്ക് ആൻ അഡീഷണൽ കപ്പിൾ ഓഫ് മന്ത്സ് ടു റീച്ച് ദ കസ്റ്റമേഴ്സ്, റൈറ്റ്? അപ്പം ഒരു 6 മാസം ഈസ് മോർ ദാൻ എനഫ്. ഒരു വർഷത്തിൽ കൂടുതൽ ഒരു സാധനം തള്ളാനേ പാടില്ല. ഇതാണ് എൻ്റെ സജഷൻ. പക്ഷേ ഓൺ ദ ഫ്ലിപ്പ് സൈഡ് ആൾക്കാർക്ക് ചോദിക്കാം, ഏതെങ്കിലും ഒരു എക്സാമ്പിൾ ഉണ്ടോ ആൾക്കാർ? ആ ജെ കെ റൗളിങ്ങിൻ്റെ ഒക്കെ പോലത്തെ എക്സാമ്പിൾ ഉണ്ട്. 12 പബ്ലിഷിംഗ് ഹൗസസ് ഹാരി പോട്ടറിനെ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവരത് വിട്ടിട്ട് പുതിയ ബുക്ക് എഴുതിയിരുന്നെങ്കിൽ ഹാരി പോട്ടർ ഉണ്ടാവുമായിരുന്നോ? ഇല്ല. ശരിയാ, ദെർ ഇസ് ഓൾവേസ് ദാറ്റ് എഡ്ജ് കേസ് വെയർ യു നോ യു ആർ റൈറ്റ്, ദ വേൾഡ് ഡസ് നോ യു ആർ റൈറ്റ്, ആൻഡ് ഒരു വർഷത്തിലൊന്നും നടന്നില്ല. യു ഹാവ് ടു കീപ് ഇൻവെസ്റ്റിംഗ്. അങ്ങനെ സംഭവിക്കുന്ന കേസസ് ഉണ്ടാവാം. പക്ഷേ 9 on 10 കേസസിൽ, ഇഫ് യു ഡു എ റിയലി ഗുഡ് ജോബ് ട്രൈങ് ടു വാലിഡേറ്റ് ദ ഐഡിയ, 6 months ഇസ് ഗുഡ് ഇനഫ്, 1 year ഇസ് ടോട്ടലി ഗുഡ് ഇനഫ്. അതിൽ കൂടുതൽ നിങ്ങൾ ഇത് വെച്ച് തള്ളിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ടേക്ക് എ ടൈം ഔട്ട്, ബി ബ്രൂട്ടലി ഓണസ്റ്റ് ടു യുവർസെൽഫ് ആൻഡ് സേ, ഈസ് ദിസ് ഷിറ്റ് വർക്കിംഗ് ഓർ നോട്ട്? ഇഫ് ദിസ് ഷിറ്റ് ഇസ് നോട്ട് വർക്കിംഗ്, ടൈം ടു മൂവ് ഓൺ. അർജുൻ, നമ്മള് ഇപ്പൊ ബേസിക്കലി നമ്മൾ ഒരുപാട് ഐഡിയാസ് കേൾക്കുന്നുണ്ട്. ഈ ഐഡിയ പ്രൊഡക്റ്റിലോട്ട് എത്താൻ വേണ്ടി അർജുൻ പറഞ്ഞു മാക്സിമം 3 അല്ലെങ്കിൽ 4 months അല്ലെങ്കിൽ 6 months പീരീഡിലാണ് നമ്മൾ എത്തേണ്ടത്. ഓക്കെ, നമ്മള് ഒരുപാട് പേരുടെ സംസാരിക്കുമ്പോൾ പറയുന്ന അവർക്ക് അത് ചെയ്യാനുള്ള റിസോഴ്സ് ഇല്ല, അല്ലെന്നുണ്ടെങ്കിൽ ടീം ഇല്ല, അങ്ങനെയുള്ള ഒരു പ്രോബ്ലം നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. നമ്മള് ഇന്ത്യൻ അല്ലെങ്കിൽ കേരള ഇക്കോസിസ്റ്റത്തിന് നോക്കുമ്പോൾ നമ്മൾ ഈ കുറെ കാണുന്ന ആൾക്കാർ ഇങ്ങനെയാണ്. അപ്പൊ ഇവരുടെ എങ്ങനെ പെട്ടെന്ന് പ്രൊഡക്റ്റ് ഇറക്കാൻ പറ്റും, അല്ലെന്നുണ്ടെങ്കിൽ ടീം സെറ്റ് ചെയ്യാൻ പറ്റും എന്നൊരു സജഷൻ പറയാം. ഗുഡ് ക്വസ്റ്റ്യൻ. കുറച്ച് പ്രോഡക്റ്റ് മാനേജ്മെന്റിന് വെളിയിലുള്ള ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ കൂടുതൽ പേരും ഫൗണ്ടേഴ്സ് ആണ്, കൂടുതൽ പേരും CEOs ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് പലർക്കും കോഡ് ചെയ്യാനായിട്ടുള്ള കപ്പാസിറ്റി ഇല്ലാത്തവരായിരിക്കും. എന്നെ പോലുള്ള ഇല്ലിട്രേറ്റ്സ് ആയിരിക്കും കൂടുതൽ പേര്. സോ യുനോ വി ആർ ഹാൻഡിക്യാപ്ഡ്, വി നീഡ് സംബഡി എൽസ് ടു ബിൽഡ് തിങ്സ് ഫോർ അസ്, റൈറ്റ്? ഇതിൻ്റെ ഫസ്റ്റ് തിങ് എന്താണെന്ന് വെച്ചാൽ, CEO എന്ന് പറയുന്ന ജോബ് ഇസ് എ സെല്ലിങ് ജോബ്, റൈറ്റ്? ഇറ്റ്സ് ഓൾ അബൌട്ട് സെല്ലിങ്. ആദ്യം നമ്മൾ നമ്മുടെ വിഷൻ സെല്ല് ചെയ്യും. അത് ആ വിഷൻ ആർക്കൊക്കെ സെല്ല് ചെയ്യണം? നമ്മുടെ കോഫൗണ്ടേഴ്സിന് സെല്ല് ചെയ്യണം, നമ്മുടെ നമ്മൾ പുതിയതായിട്ട് റിക്രൂട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് സെല്ല് ചെയ്യണം, ഇൻവെസ്റ്റേഴ്സിന് സെല്ല് ചെയ്യണം, പേരൻസിന് സെല്ല് ചെയ്യണം, ഗേൾ ഫ്രണ്ടിന് സെല്ല് ചെയ്യണം, ബോയ് ഫ്രണ്ടിന് സെല്ല് ചെയ്യണം. ഇത് ഒരു സെയിൽസ് റോളാണ്, റൈറ്റ്? നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രോഡക്റ്റ് ബിൽഡ് ചെയ്യാനായിട്ട് ആളെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ, എസെൻഷ്യലി വാട്ട് യു ആർ സീയിങ് ഇസ് യു ആർ നോട്ട് ഏബിൾ ടു സെൽ യുവർ ഡ്രീം ടു ദം. നിങ്ങളുടെ വിഷനിൽ വിശ്വസിക്കുന്ന ആളെ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നാണ് അതിന്റെ രത്ന ചുരുക്കം. That is a bad thing, right? So first, the first part is, why are they not getting it? Yan idu parayumbo Steve Jobs ne kurichu kettile reality distortion field nu parayna oru saaram undayirunnu ennaanu parayna Steve Jobs samsarikkumbo edoru aalkkum reality il ninnu different aaya oru saadharam kaanan pattum when they talk to Steve Jobs, right? Appo athrayonum namukkarkum cheyan padathillayirikkum, pakshe nammal kaanuna aa future world. Again, back to that promised land എന്ന് പറയുന്ന സാധനം, right? Incent എന്ന് പറഞ്ഞ ഒരു കമ്പനി തുടങ്ങി Incent ഒരു പ്രോഡക്റ്റ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോമിസ്ഡ് ലാൻഡ് എങ്ങനെ ഇരിക്കും എന്ന് എനിക്ക് ഒരാളെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ദാറ്റ് പേഴ്സൺ വിൽ നോട്ട് ജോയിൻ മീ, റൈറ്റ്? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്റ്റോറി എങ്ങനെയാണ് പറയുന്നത് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കാം. നിങ്ങൾ തന്നെ നിങ്ങളുടെ സ്റ്റോറി ഒന്ന് റെക്കോർഡ് ചെയ്തിട്ട് തിരിച്ചൊന്ന് കേട്ട് നോക്കാം.
is this a good story or is it a bad story? Would you be interested in joining you? എന്ന് ആലോചിച്ച് നോക്കുക. ഇല്ലെങ്കിൽ ദാറ്റ് ഇസ് ദ ഫസ്റ്റ് തിങ് യു ഹാവ് ടു ഗോ ബാക്ക് ആൻഡ് വർക്ക് ഓൺ, റൈറ്റ്? അഗെയിൻ സെല്ലിംഗ്, ബിൽഡിംഗ്, സെല്ലിംഗ്. ഈ സെല്ലിംഗ് എന്ന് പറയുന്നതിൻ്റെ അകത്തെ ഒരു ഭാഗമാണ് യു ഹാവ് ടു സെൽ ടു യുവർ കോഫൗണ്ടേഴ്സ് ഓർ യുവർ ഓർ ടെക്നോളജി പീപ്പിൾ. നിങ്ങൾ എത്ര പേര് സൈമൺ സിനേക്കിൻ്റെ ഗോൾഡൻ സർക്കിൾസ് എന്ന് പറയുന്ന ടെഡ് ടോക്ക് കേട്ടിട്ടുണ്ട്? സൈമൺ സിനേക്ക് ഗോൾഡൻ സർക്കിൾസ് കേട്ടിട്ടില്ലെങ്കിൽ ഇത് കഴിയുമ്പോൾ നേരെ പോയി ഒരു 18 മിനിറ്റ് എടുക്കുക. ഗോ ആൻഡ് വാച്ച് ദിസ് ഗൈ. അർജുൻ, വൈ വാട്ട് ഹൗ അല്ലേ? വൈ വാട്ട് ഹൗ, യെസ്. ബേസിക്കലി സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആൾക്കാരെ ഫോളോ ചെയ്യുന്നത് വൈ വി ഡു സംതിങ് എന്നുള്ളതാണ്. നമ്മുടെ പേർപ്പസിനെയാണ് ആൾക്കാർ ഫോളോ ചെയ്യുന്നത്, അല്ലാതെ എന്താ വേറൊന്നുമല്ല. എന്താ ഒരു എക്സാമ്പിൾ പറയുന്നത്, ഞാൻ ആപ്പിളിന്റെ ഭയങ്കര ഫാൻ ബോയാണ് ജനറലി. അതിന്റെ എന്താന്ന് വെച്ചാല്, ആപ്പിളിന്റെ ഒരു സംഭവം ഉണ്ട്, വി ബിൽഡ് ബ്യൂട്ടിഫുൾ പ്രോഡക്ട്സ്, അതാണ് അവരുടെ സംഭവം. ഞാനിപ്പോ ഒരു ടെസ്ല ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ടെസ്ലയുടെ പേർപ്പസ്? വി ആർ ഗോയിങ് ടു ബ്രിങ് സസ്റ്റൈനബിൾ എനർജി ടു ദിസ് വേൾഡ്, റൈറ്റ്? ആൻഡ് ഓഫ് കോഴ്സ് ഇറ്റ്സ് എ ബ്യൂട്ടിഫുൾ കാർ, അതുകൊണ്ട്. പക്ഷെ ദ ക്രേസി തിങ് ഇസ്, കമ്പനി ഫോർഡിന്റെ ഇട്രോൺ, ഫോർഡ് അല്ല, ഔഡിയുടെ ഇട്രോൺ എന്ന് പറയുന്ന ഒരു ഇലക്ട്രോണിക് കാർ ഉണ്ട്. കുറെ ഇലക്ട്രോണിക് കാർസ് ഉണ്ട് ആക്ച്വലി ഇപ്പൊ യു എസ് മാർക്കറ്റില്. ഞാൻ ഒരെണ്ണം ടെസ്റ്റ് ഡ്രൈവ് പോലും ചെയ്തില്ല. ഐ ജസ്റ്റ് ഡയറക്ട്ലി വെന്റ് ടു ടെസ്ല. എന്റെ കാർ കാണുന്നതിന് മുമ്പ് ഞാൻ, ഈ കാർ എനിക്ക് വേണ്ടത്, ഞാൻ ബുക്ക് ചെയ്തു. ദാറ്റ്സ് ഇറ്റ്, റൈറ്റ്? അപ്പൊ അത്രയും സ്ട്രോങ് ആയിട്ട് ഐ ഫോളോ ടെസ്ല ആസ് എ കമ്പനി. നൗ ടേക്കിംഗ് ദാറ്റ് ബാക്ക്, എന്റെ കമ്പനി ഇൻസെന്റീവ് തുടങ്ങിയിട്ട് ഞാൻ ആദ്യമായിട്ട് ഹയർ ചെയ്ത ആൾക്ക് ഞാനും ഒരു ഓഫർ കൊടുത്തു, സിസ്കോയിൽ നിന്ന് ഒരു ഓഫർ കൊടുത്തു. സിസ്കോയുടെ ഓഫർ 14,88,000, എന്റെ ഓഫർ 10,02,000. ഇതായിരുന്നു ഓഫർ ഡിഫറൻസ്. അവൻ സിസ്കോയുടെ ബ്രാൻഡ് വേണ്ടെന്ന് വെച്ചിട്ട് ഇൻസെന്റ് എന്ന് പറയുന്ന ഒന്നും അല്ലാത്ത കമ്പനി വന്ന് ജോയിൻ ചെയ്തു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡ്രോ ചെയ്യുന്ന ആ വിഷനാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഗോ ബാക്ക് ആൻഡ് സ്റ്റാർട്ട് പ്രിപ്പയറിങ് യുവർ സ്റ്റോറി. 5 മിനിറ്റ് നിങ്ങൾക്ക് എന്നെയോ വേറെ നിങ്ങൾ കൂട്ടത്തിലുള്ള ഒരാളെയോ ക്യാപ്റ്റിവേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറി നിങ്ങൾക്ക് പറയാൻ പറ്റണം. അതിനുവേണ്ടി ആക്റ്റീവായിട്ട് എഫേർട്ട് എടുക്കണം. ഒരുപാട് പേരോട് ഈ സ്റ്റോറി പറഞ്ഞു നോക്കണം. എന്നിട്ട് അവരോട് ചോദിക്കണം, ആർ യു ഗെറ്റിംഗ് ദ എക്സൈറ്റ്മെന്റ്, റൈറ്റ്? ഞാൻ പറയുമ്പോൾ, ഇപ്പം ഞാൻ പല കാര്യങ്ങളും പറയുമ്പം, ഐ ഡോ നോ ഇഫ് യു ഗെറ്റ്, ഇപ്പം എൻ്റെ തൊണ്ടയൊക്കെ കുറച്ച് പോയിരിക്കുക. പക്ഷെ എന്നാലും ഞാൻ പറയുമ്പോൾ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഒരു പാഷൻ അതിൻ്റെ അറൗണ്ട് വരും, റൈറ്റ്? ലൈക്ക് ദാറ്റ്സ് ഹൗ യു ഡു ഇറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം. അത് നിങ്ങളുടെ കമ്പനിയെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് വരും, ഓട്ടോമാറ്റിക്കലി വരും, വരണം. വന്നില്ലെങ്കിൽ അത് വേറൊരു പ്രോബ്ലമാണ്. അപ്പോൾ ആ പാഷനോടെ വേണം നിങ്ങൾ പോയി പ്രസന്റ് ചെയ്യാൻ. അപ്പോൾ ആൾക്കാരെ നിങ്ങൾക്ക് കിട്ടിത്തുടങ്ങും. ഇനി മോർ ടാക്ടിക്കൽ അഡ്വൈസ്, എങ്ങനെയാണ് നിങ്ങൾക്ക് ആൾക്കാരെ കിട്ടുക എന്നുള്ളത്? ഗോ ലുക്ക് ഇറ്റ് യുവർ കോളേജിൽ നിന്ന് ഉള്ള ഫ്രണ്ട്സിൻ്റെ അടുത്ത്, ഫ്രണ്ട്സിനെ ആലോചിച്ച് നോക്കുക. ഞാൻ അങ്ങനെ പ്രൊഫോണ്ടസ് തുടങ്ങിയപ്പോൾ എൻ്റെ ബാച്ചിൽ കോഡ് ചെയ്യാൻ അറിയാവുന്ന ഒരാരൊക്കെ ഉണ്ടായിരുന്നു, ഏറ്റവും നല്ല കോഡേഴ്സ് ആരൊക്കെയായിരുന്നു. ലിറ്ററലി അതായിരുന്നു ഞാൻ ചോദിച്ചത്. രണ്ടുപേരെ ഞാൻ ഫോൺ വിളിച്ചു, രണ്ടുപേരും യെസ് പറഞ്ഞു. അങ്ങനെയാണ് പ്രൊഫോണ്ടസിൻ്റെ ടീം ഉണ്ടാകുന്നത്. ദാറ്റ് ഇസ് വൺ വേ. ദ സെക്കൻഡ് തിങ് ദാറ്റ് യു ക്യാൻ ഡു ഇസ്, ഇപ്പോൾ ഒരുപാട് ഇവൻറ്റുകൾ നടക്കുമല്ലോ, ലോക്കലായിട്ടുള്ള ഇവൻറ്റുകൾ നടക്കുമല്ലോ, ആ ഇവൻറ്റുകളിലൊക്കെ പോയിട്ട് പറയാം, ഐ എം ലുക്കിംഗ് ഫോർ എ കോ ഫൗണ്ടർ, അല്ലെങ്കിൽ ഇത്, ദാറ്റ്സ് അനദർ വേ. ഇനിയും ഇത് രണ്ടും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ, ദേർ ആർ കമ്പനീസ് ഔട്ട് ദെയർ ഹു ആർ വില്ലിംഗ് ടു വർക്ക് ഓൺ യുവർ മിനിമം വയബിൾ പ്രോഡക്റ്റ് ഫോർ ആൻ ഇക്വിറ്റി, ഒരു 5% 6%, ഐ ഡോ നോ വാട്ട് ദ പെർസെൻറ്റേജസ് ആർ, ബട്ട് യു ക്യാൻ ഗിവ് അവേ ദാറ്റ് സ്മോൾ പെർസെൻറ്റേജ് ഓഫ് യുവർ കമ്പനി ആൻഡ് ഗെറ്റ് യുവർ എം വി പി ഡൺ. 100% ഓഫ് 0 ഈസ് 0, 94% ഓഫ് 10 million ഇസ് സ്റ്റിൽ ഗുഡ് മണി, റൈറ്റ്? സോ ഡോണ്ട് ബോദർ അബൌട്ട് ദാറ്റ് 5%. ഇഫ് യു വോണ്ട് ടു ഗെറ്റ് ടു യുവർ എം വി പി ഫാസ്റ്റർ, യു ക്യാൻ ഡു ദാറ്റ്. ഇതൊക്കെ ആയിരിക്കും എൻ്റെ ടാക്ടിക്കൽ അഡ്വൈസസ് ഇൻ ടേംസ് ഓഫ് ഹൗ ഡു യു ഗെറ്റ് ടു എ കോ ഫൗണ്ടർ, അല്ലെങ്കിൽ ഒരു ഇനിഷ്യൽ ബിൽഡ് ടീം എന്ന് പറയുന്നത്. ഡസ് ദാറ്റ് മേക്ക് സെൻസ്, വിശാൽ? ക്യാൻ ഐ ടോക്ക് അബൌട്ട് എനിത്തിങ് എൽസ് ഓൺ ദാറ്റ് ബിഫോർ? യെസ്. ഓക്കെ. ഹായ് അർജുൻ, കാൻ യു ഹിയർ മീ? യെസ്. നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ഒരു പ്രോജക്റ്റിലും മാക്സിമം ഒരു 6 മാസം വരെയാണ് ടൈം ഇൻവെസ്റ്റ് ചെയ്തായിരുന്നത് എന്നുള്ളത്. അപ്പൊ എന്റെ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, ചില ആൾക്കാർക്ക് ഒരേ സമയത്ത് 2-3 ഐഡിയ വർക്കബിൾ ആണെന്നുള്ളൊരു മെന്റാലിറ്റിയിലുള്ള ആൾക്കാരും കൂടി ഉണ്ടാവും. സോ വാട്സ് യുവർ കോൾ ഓൺ ദാറ്റ്? ലൈക്ക് യു നോ, ഇഫ് ഐ എം ആക്ച്വലി പ്രൊജക്റ്റിംഗ് 1 ഐഡിയ, ഇൻ അഡീഷൻ ടു ദാറ്റ് ഇഫ് ഐ വോണ്ട് ടു പ്രസന്റ് ഓർ ഡ്രീം അബൌട്ട് അനദർ ഐഡിയ, ഇസ് ഇറ്റ് സ്റ്റിൽ ഗുഡ്? ഇറ്റ് ഈസ് നോർമൽ ഫോർ ഓണ്ടർപ്രനേഴ്സ് ടു ഹാവ് മൾട്ടിപ്പിൾ ഐഡിയാസ്, ഐ അഗ്രി. പക്ഷേ യു ഷുഡ് ബി ഏബിൾ ടു ചൂസ്, റൈറ്റ്? കാരണം നമ്മളൊരു ഇലോൺ മസ്കിന് 2 കമ്പനിയോ 3 കമ്പനിയോ ഒരു സമയത്ത് ചെയ്യാം, പക്ഷെ ലോകത്ത് ഒറ്റ ഇലോൺ മസ്കേ ഉള്ളൂ.
റൈറ്റ്? നമ്മളൊക്കെ സാധാരണക്കാരാണ്. ഞാൻ എല്ലാവരോടും പറയുന്ന കാര്യങ്ങൾ, നിങ്ങളൊരു സ്റ്റീവ് ജോബ്സോ ഇലോൺ മസ്കോ ആണെങ്കിൽ ദാറ്റ് ഇസ് എ ഡിഫറെന്റ് തിങ് പക്ഷേ മോസ്റ്റ് ഓഫ് അസ് ആർ നോട്ട് റൈറ്റ്. അപ്പൊ നമ്മള് ഒരാളോടൊരു ഒരു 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 ഇതില് ഈ രണ്ടെണ്ണത്തില് ഏതാണ് ബെറ്റർ എന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റണം. ഒരു സ്റ്റാർട്ടപ്പിന് ഏറ്റവും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലിവർ, സ്റ്റാർട്ടപ്പിന്റെ ലിവർ എന്ന് പറയുന്നത് നമുക്ക് പൈസ ഇല്ല, നമുക്ക് ബ്രാൻഡ് ഇല്ല, നമുക്ക് റീസോഴ്സസ് ഇല്ല, ഇതൊന്നും ഇല്ല നമുക്ക്. നമുക്ക് ആകെ ഉള്ളത് ലിവർ ആവേണ്ട ഒരേ ഒരു സാധനം സ്പീഡാണ്. ഒരു സ്റ്റാർട്ടപ്പ് സക്സീഡ് ചെയ്യാനുള്ള പ്രോബബിലിറ്റി, ദ ലിവർ ഫോർ സക്സസ് ഇസ് ഓൾ അബൌട്ട് സ്പീഡ്. ഹൗ ക്വിക്ലി ക്യാൻ യു മൂവ്, ദാറ്റ് ഈസ് ദ ഓൺലി തിങ്. നിങ്ങൾക്ക് ഐ പി ഇല്ല, റൈറ്റ്? നിങ്ങൾക്ക് വലിയ പേറ്റന്റ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ആ പേറ്റന്റ് നിങ്ങൾ ഉണ്ടാക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഒരു വലിയ കമ്പനിക്കെതിരെ ആ പേറ്റന്റ് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാനായിട്ടുള്ള പൈസ ഇല്ല, ലോയറിനെ കൊടുക്കാൻ പറ്റത്തില്ല, ഒന്നുമില്ല നമുക്ക്. ഐ പി ആയിട്ട് ചിന്തിക്കുമ്പോൾ സ്പീഡ് ഈസ് ദ ഓൺലി ഐ പി ദാറ്റ് എ സ്റ്റാർട്ടപ്പ് ഹാസ്. സ്പീഡ് എന്ന് പറയുന്ന സാധനം, എല്ലാവരും സ്പീഡിനെ കുറിച്ച് പറയുമ്പോൾ സ്പീഡിനൊക്കെ നമ്മൾ ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ആക്ച്വലി സ്പീഡ് വരുന്നത് ചെയ്യുന്ന സ്പീഡിൽ നിന്നല്ല, എന്ത് ചെയ്യണം എന്നുള്ള ഫോക്കസിൽ നിന്നാണ് സ്പീഡ് വരുന്നത്. ഒരു ഫോക്കസ് ഉണ്ട്, ആ ഫോക്കസ് പ്രയോറിറ്റി ഡിഫൈൻ ചെയ്യും, ആ പ്രയോറിറ്റിയാണ് സ്പീഡ് ഡിഫൈൻ ചെയ്യുന്നത്, റൈറ്റ്? അപ്പൊ രണ്ട് കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരിക്കലും ആ പ്രയോറിറ്റി കിട്ടില്ല. ആ പ്രയോറിറ്റി കിട്ടാത്തത് കൊണ്ട് തന്നെ സ്പീഡ് കുറയും. സ്പീഡ് കുറയുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, 6 മാസത്തിൽ നിങ്ങൾ എത്തേണ്ട സംഭവം നിങ്ങൾ 12 മാസത്തിലോ 18 മാസത്തിലോ എത്തത്തുള്ളൂ. അത് ഒരു റീസൺ. സെക്കൻഡ് റീസൺ എന്ന് വെച്ചാൽ, ഓണ്ടർപ്രനേഴ്സിന് ഈ മൈൻഡ് സ്പേസ് എന്ന് പറയുന്ന നമ്മുടെ തല, എൻ്റെ എനിക്ക് തോന്നിയിട്ടുള്ള ഇൻസെൻറ്റിൽ ഇംപ്ലിമെൻറ്റഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സിലെ 80% ഫീച്ചേഴ്സ് രാത്രി 10 മണിക്ക് തോന്നിയിട്ടുള്ളത്. സൂം ഇൻഫോ ഇല്ല. ഞാനിപ്പം ഞാൻ 2 മിനിറ്റ് ഇങ്ങോട്ട് കയറി വരാൻ ലേറ്റ് ആയത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, ഞാൻ സൂം ഇൻഫോയുടെ CEO ഹെൻറിയോട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഹെൻറിയോട് ഇത് തന്നെ പറയായിരുന്നു, ഹെൻറി യു മൈറ്റ് ഹാവ് നോട്ടീസ്ഡ് 10 PM ഞാൻ കൂടുതലും സ്ലാക്ക് അയക്കുന്നത് വിത്ത് ന്യൂ ഐഡിയാസ്. കാരണം എൻ്റെ മൈൻഡിൽ ഒരു സാധനം ഇങ്ങനെ കിടന്ന് വർക്ക് ചെയ്ത് മീറ്റിംഗ്സ് എല്ലാം കഴിഞ്ഞ് എൻ്റെ ഡിന്നർ എല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ മൈൻഡ് സ്പേസ് ക്ലീൻ ആവുന്ന ഒരു സമയത്താണ് എനിക്കൊരു പുതിയ ഫീച്ചർ അല്ലെങ്കിൽ ഒരു പുതിയ ഐഡിയ തോന്നുന്നത്. അതിന് എനിക്കൊരു യൂണിലാറ്ററൽ ഫോക്കസ് ഉണ്ടാവണം. ഒരു കാര്യത്തെക്കുറിച്ച് തന്നെ എൻ്റെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കണം. ആ ബ്രെയിനിന് അങ്ങനെ ഒരു കപ്പാസിറ്റി ഉണ്ട്. നിങ്ങൾക്കൊക്കെ പലപ്പോഴായിട്ട് നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരിക്കാം, വെൻ യു കീപ് തിങ്കിങ് അബൌട്ട് സംതിങ് ഓവർ ആൻഡ് ഓവർ ആൻഡ് ഓവർ ആൻഡ് ഓവർ അഗെയിൻ, ഡെപ്തിൽ നിന്ന് പെട്ടെന്നൊരു സാധനം ക്ലിക്കാവും. അതും ഈ രണ്ട് കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ദ പ്രോബബിലിറ്റി ഓഫ് ദാറ്റ് ഹാപ്പനിങ് ഗോസ് ഡൗൺ. അപ്പൊ എന്റെ സജഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡോണ്ട് ഡു മൾട്ടിപ്പിൾ തിങ്സ്, ഡു വൺ, പിക് വൺ, ഗോ ട്രൈ ദാറ്റ്. If that is not happening, then go to the second one. Great. ഒരു ചോദ്യം കൂടി. നേരത്തെ ഈ പറഞ്ഞ പോലത്തെ 4 ideas വർക്ക് ചെയ്തിട്ടതിനു ശേഷം സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത പ്രോജക്റ്റിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ അടുത്ത ഇൻവെസ്റ്റിലേക്ക് പോകുമ്പോൾ, ഡു യു മെൻഷൻ അബൌട്ട് ദ പ്രീവിയസ് എക്സ്പീരിയൻസ് വിച്ച് ഡിഡ് നോട്ട് വർക്ക് വെൽ? ആൻഡ് ഇഫ് യെസ്, ഹൗ വാസ് ഓർ ഹൗ വുഡ് ദി ഇൻവെസ്റ്റേഴ്സ് റിയാക്ട് ടു ദോസ് തിങ്സ്? Yeah, I mean, see. ഇത്രയും ഞാൻ കുറെ റൗണ്ടുകൾ ഇപ്പൊ റേസ് ചെയ്തിട്ടുണ്ട്. എന്റെ ആദ്യത്തെ റൗണ്ട് ഞാൻ റേസ് ചെയ്ത ഞാനും ഇപ്പൊ ഞാൻ റേസ് ചെയ്യുന്ന ഞാനും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്, റൈറ്റ്? പണ്ടൊക്കെ ഒരു അണ്ടർ ഡോഗ് മെന്റാലിറ്റി ഉണ്ട്, അത് നമുക്കൊക്കെ ഉണ്ട്. കാരണം നമ്മൾ കാശ് ചോദിക്കാൻ പോകുന്നവരാണ്, വി ആർ ലൈക് തായ് മെന്റാലിറ്റിയാണ് എന്ന് പറയുന്ന ഒരു മെന്റാലിറ്റി ഉണ്ട് നമുക്ക്. അതുകൊണ്ട് ആദ്യത്തെ തവണ പോകുമ്പോൾ നമ്മൾ ഇതുപോലെ ഈ കാര്യം ഒക്കെ വറീഡ് ആവും. ആൻസറിങ് ദ ക്വസ്റ്റ്യൻ, വുഡ് ഐ സ്പീക്ക് അബൌട്ട് മൈ പ്രീവിയസ് തിങ്സ്? ഐ ക്യാൻ ആൻഡ് ഐ ഡിഡ്. അവരെന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഏത് ഇന്റർവ്യൂ നിങ്ങളെടുത്ത് നോക്കിയാലും കുറെ എണ്ണം ഉണ്ട് അവിടെ ഇവിടെയൊക്കെ. മിക്കയിടത്തും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഐ എന്താ ഒരു സെന്റൻസ് ഉണ്ട് ഞാൻ പറയുന്നത്, ഇൻ ദ ഫസ്റ്റ് 2 years വി ബിൽറ്റ് 4 products, ഓൾ ഓഫ് ദം സക്സസ്ഫുള്ളി ഫെയിൽഡ്. ഈ ഒരു സെന്റൻസ് ഞാൻ പ്രീ എല്ലായിടത്തും പറയുന്ന സാധനമാണ്. അത് ഇൻവെസ്റ്റേഴ്സിന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അത് പറയേണ്ട ഒരു അവസ്ഥ വന്നാൽ, അത് ഡിപ്പെൻഡ്സ് ഓൺ ദ സ്റ്റോറി ദാറ്റ് യു ആർ പ്രസന്റിങ്. പലപ്പോഴും ഞാൻ എന്റെ സ്റ്റോറി ക്രിസ്പായിട്ട് കീപ്പ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റിന്റെ പ്രോബ്ലം, ഈ പ്രോഡക്റ്റിന്റെ സൊല്യൂഷൻ, ഈ പ്രോഡക്റ്റിന്റെ അത് ഇത് അങ്ങനെ സംസാരിച്ച് പോകത്തേയുള്ളൂ. വെൻ ദിസ് കംസ് അപ്പ് ഇസ് ഓക്കെ, ലീഗൽ എൻറ്റിറ്റി എന്താണ്? ഓക്കെ, വി ആർ സി കോർപ്പ്, ഡെലവെയർ സി കോർപ്പ് ആണ്, അല്ലെങ്കിൽ ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. എന്താണ് നിങ്ങൾ ഇൻകോർപ്പറേറ്റ് ചെയ്തത്? നമ്മൾ 2018 ഇൻകോർപ്പറേറ്റ് ചെയ്തത്. ഓ, ഇൻകോർപ്പറേറ്റ് 2018, എന്നിട്ട് ഇപ്പോഴാണോ ഫണ്ട് റേസ് ചെയ്യുന്നത്? അങ്ങനെ ഒരു ടോക്ക് ട്രാക്ക് വരുമ്പോഴാണ് ഓ യാ, ഞങ്ങൾ അതിന് മുമ്പ് ഒരു 3-4 പ്രോഡക്റ്റ് ചെയ്തായിരുന്നു, എല്ലാം നൈസായിട്ട് പൊട്ടി, അതിനുശേഷമാണ് ഇത് ചെയ്തത്, പക്ഷെ അതിൽ നിന്നൊക്കെ നമ്മൾ കുറെ പഠിച്ചു, അങ്ങനെയാണ് ഇതിലെത്തിയത് എന്ന് പറയുന്ന ഒരു ടോക്ക് ട്രാക്ക് വന്നാൽ, ദാറ്റ്സ് ആൻ അബ്സല്യൂട്ട്ലി ഫൈൻ ടോക്ക് ട്രാക്ക്. നല്ല ഇൻവെസ്റ്റേഴ്സ് എപ്പോഴും അതിനെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സ് ആയിരിക്കും. അതുകൊണ്ട് ഡോണ്ട് വറി അബൌട്ട് ഫെയിൽസ് അറ്റ് ഓൾ. അത് ദാറ്റ്സ് ജസ്റ്റ് പാർട്ട് ആൻഡ് പാർസൽ. ഇൻഫാക്ട്
ഇൻവെസ്റ്റേഴ്സ് ചിന്തിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ദെർ ഇസ് ദ ഫൗണ്ടർ റൈറ്റ് ഒരു ഫൗണ്ടർ അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്ന ഒരു സാധനം ഇവിടെ ഉണ്ട് ആൻഡ് ദെൻ ദെർ ഇസ് ദ ബിഗ് വിഷൻ വലിയ സംഭവമായിട്ടുള്ള സാധനം ഉണ്ട് ഇതിന് നടുക്ക് ഒരു ഫസി ക്ലൗഡ് ഉണ്ട് ഈ ഫസി ക്ലൗഡിൽ എന്താണ് നടക്കുന്നത് എന്ന് ആർക്കും അറിയത്തില്ല ഇൻവെസ്റ്റേഴ്സിനെ കാരണം ഈ ഫസി ക്ലൗഡിലാണ് ടൈം ലൈൻ ഓഫ് 5 to 10 years ആണ് ഈ ഫസി ക്ലൗഡിൽ നിൽക്കുന്നത് റൈറ്റ് കാരണം നിങ്ങൾ ഇപ്പം നിൽക്കുന്നിടത്തോന്ന് ഈ പറയുന്ന വിഷനിൽ എത്തണേ ഇഫ് ഇറ്റ് ഇസ് എ മീനിങ് ഫുൾ വിഷൻ ഇറ്റ് ഇസ് ഗോൺ ടേക്ക് അറ്റ്ലീസ്റ്റ് 10 years അപ്പൊ ഈ 10 years ആണ് ഫസി ഓരോ വർഷം കൂടുന്തോറും ആ ഫസിനെസ് കൂടിക്കൊണ്ടിരിക്കും ഇത്രയും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് ആർക്കും പറ്റത്തില്ല ഇഫ് സംവൺ സേസ് ദാറ്റ് ഐ കാൻ പ്രിഡിക്ട് ദ നെക്സ്റ്റ് 10 years ദാറ്റ് പേഴ്സൺ ഈസ് ബുൾഷിറ്റ് റൈറ്റ് പറ്റത്തില്ല ബിക്കോസ് ദ വേൾഡ് ഇസ് മൂവിങ് സോ ഫാസ്റ്റ് അപ്പോൾ ഈ ഫൗണ്ട് ഈ ഇൻവെസ്റ്റർ നോക്കുന്ന എന്താണ് ഈ ഫൗണ്ടർ ഈ ഫസിനെസിലോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ ക്യാൻ ദിസ് ഫൗണ്ടർ ലേൺ ഫാസ്റ്റ് ഇനഫ് ടു നാവിഗേറ്റ് ത്രൂ ദിസ് ഫസിനെസ് ടു ഗെറ്റ് ടു ദാറ്റ് വിഷൻ ആൻഡ് ആ നോർത്ത് സ്റ്റാർ നോക്കിക്കൊണ്ട് ഇപ്പം യേശുവിനെ കാണാൻ പോയവര് അവർക്കൊരു നക്ഷത്രം ഉണ്ടായിരുന്നു ആ നക്ഷത്രത്തെ നോക്കി അവർ നടന്നു ബാക്കി ഇനിയുള്ള ഭാഗം ഞാൻ ഉണ്ടാക്കി പറയുന്നതാണ് പോകുന്ന വഴിക്ക് അവർക്ക് സാൻഡ് സ്റ്റോൺ വന്നാലും അവർക്ക് നോക്കാനൊരു നക്ഷത്രം ഉണ്ട് ദ കൻ സ്റ്റിൽ ഫിഗർ ഇറ്റ് ഔട്ട് റൈറ്റ് അങ്ങനെയുള്ള എബിലിറ്റി ഉള്ളവരാണോ ഈ ഫൗണ്ടർ എന്നാണ് ഇൻവെസ്റ്റേഴ്സ് നോക്കുന്നത് അപ്പോൾ ആ എബിലിറ്റി നിങ്ങൾ ആക്ച്വലി എഫിഷ്യൻ്റ് ആയിട്ട് പിവട്ട് ചെയ്ത ഒരു ഫൗണ്ടർ ആണെങ്കിൽ ദാറ്റ് ഈസ് എൻ എവിഡൻസ് ദാറ്റ് ദിസ് പേഴ്സൺ ക്യാൻ ഗോ ത്രൂ ദിസ് ഫസിനെസ് and you know find the needle chiradayittu adjust cheyda they can keep going into that north star so it's absolutely an okay talk track and you can absolutely do it fazil hand raise cheyidittund fazil go ahead nammal or idea undu aa idea validate cheyan try cheyyuvana appo namaku mikka case il or mvp chela samayathu customers ne korchu kuda kaanika appo ipo no code tools valare adhigam popular aayi varunnunde മുമ്പ് ഇല്ലായിരുന്നു മേ ബി 5 വർഷം മുമ്പോ 10 വർഷം മുമ്പോ ഇത്ര ഇല്ലായിരുന്നു അപ്പൊ അതിനെ കുറിച്ച് അർജുന്റെ ഒരു ടേക്ക് എന്താണ് അത് എത്രത്തോളം ലിവറേജ് ചെയ്യാൻ പറ്റും ബിക്കോസ് വളരെ ചീപ്പായിട്ട് ബിൽഡ് ചെയ്യാം എസ്പെഷ്യലി ഡെവലപ്പേഴ്സ് അല്ലാത്ത ഫൗണ്ടേഴ്സിന് ഡെവലപ്പേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഇപ്പം ഞാൻ അത് ഒരുപാട് ഫോളോ ചെയ്യാറുണ്ട് നോ കോഡിന് ഈസ് ദ ക്വസ്റ്റ്യൻ നോ കോഡ് വർക്ക് ചെയ്യുമോ നോ കോഡ് ഒരു നല്ല നോ കോഡ് വെച്ചിട്ട് MVP ബിൽഡ് ചെയ്തുകൂടെ എസ്പെഷ്യലി ആപ്പ് അല്ലെങ്കിൽ SaaS പ്രൊഡക്ട്സിനൊക്കെ ഓ ആബ്സല്യൂട്ട്ലി സി MVP എന്ന് പറയുന്ന സാധനം ഞാൻ ഒരു എക്സാമ്പിൾ വെച്ച് പറയാം ഒരു ഒരു ഫൗണ്ടർ ഉണ്ട് ഇത് എൻ്റെ സ്റ്റോറി എനിക്ക് നേരിട്ട് അറിയാവുന്നതല്ല ഞാൻ വായിച്ചെടുത്തു എന്നുള്ളൊരു സ്റ്റോറിയാണ് ഒരു ഫൗണ്ടർ ഉണ്ടായിരുന്നു പുള്ളി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു സോഫിസ്റ്റിക്കേറ്റഡ് ഡ്രോണ് ഒരു സോഫിസ്റ്റിക്കേറ്റഡ് ക്യാമറ വെച്ചിട്ട് ഒരു ഫാമിൻ്റെ മുകളിൽ കൂടെ പറത്തിയിട്ട് ആ ഫാമിൽ നിന്ന് ഈ വീഡിയോ തരുന്ന റിപ്പോർട്ട് അല്ലെ വീഡിയോയും ഇമേജസുകൂടെ കോമ്പിനേഷൻ തരുന്ന റിപ്പോർട്ട്സ് എടുത്തിട്ട് ആ റിപ്പോർട്ട് ഓട്ടോമാറ്റിക്കലി പ്രോസസ്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഹെൽത്ത് സജഷൻസും ഫാമേഴ്സിന് കൊടുക്കുന്ന ഒരു കമ്പനിയാണ് പുള്ളിക്ക് ഉണ്ടാക്കേണ്ടത് ഓക്കെ അപ്പോൾ പുള്ളി MVPയുടെ ലെവലിൽ നിൽക്കുമ്പോൾ പുള്ളി പറഞ്ഞു എനിക്കൊരു $2 million ഒരു $1 million ഏതാണ്ട് വേണം എൻ്റെ MVPക്ക് കാരണം ഐ ഹാവ് ടു ബിൽഡ് ഔട്ട് ദിസ് ഡ്രോൺ ഐ ഹാവ് ടു ബിൽഡ് ഔട്ട് ദിസ് ക്യാമറ ഐ ഹാവ് ടു ദെൻ ഇത് മെഷീൻ ലേണിങ്ങും അതും ഇതൊക്കെ വെച്ചുകൊണ്ട് ഒരു ഭയങ്കര സോഫിസ്റ്റിക്കേറ്റഡ് സിസ്റ്റം ഉണ്ടാക്കിയാലാണ് എനിക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത് അപ്പൊ എനിക്ക് ഇത്രയും വേണം എന്റെ MVP ചെയ്യാൻ എന്ന് പറഞ്ഞു അപ്പോ സ്റ്റീവ് ബ്ലാങ്ക് എന്ന് പറയുന്ന ഒരാളുണ്ട് ഇഫ് യു ആർ നോട്ട് ഫോളോയിങ് സ്റ്റീവ് ബ്ലാങ്ക് യു ഷുഡ് ഗോ ആൻഡ് പുള്ളിയാണ് ഏറ്റവും കൂടുതൽ MVP കുറിച്ചും വാലിഡേഷനെ കുറിച്ചും സംസാരിക്കുന്നത് അപ്പൊ ഇയാൾ സ്റ്റീവ് ബ്ലാങ്കിന്റെ അടുത്ത് വന്നു അപ്പൊ സ്റ്റീവ് ബ്ലാങ്ക് ചോദിച്ചു ഇതാണോ നിങ്ങളുടെ MVP പുള്ളി പറഞ്ഞു അത് ഇതാണ് എന്റെ MVP എത്ര രൂപ വേണം 1 million 1.5 million വടെവർ ചോദിച്ചു അപ്പൊ നിങ്ങൾ എന്താ ശരിക്കും ഇതിൻ്റെ അകത്ത് വാലിഡേറ്റ് ചെയ്യുന്നത് ദാറ്റ് ആ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന ആ റിപ്പോർട്ട് കർഷകന് ഫാമറിന് വാല്യുബിൾ ആണോ അല്ലയോ എന്നുള്ളതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ ഇഫ് യു ടേൺ ഓൾ ദ ബെൽസ് ആൻഡ് വിസിൽസ് ഡൗൺ ഈസ് ദ റിപ്പോർട്ട് ആഡിങ് വാല്യൂ ടു ദ ഫാമർ അതിന് നിങ്ങൾക്ക് ഈ മെഷീൻ ലേണിംഗ് അത് ഇതും എല്ലാം വേണോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ സോ പുള്ളി പറഞ്ഞു യു ഗെറ്റ് എനി ഡ്രോൺ ഫ്രം ദ മാർക്കറ്റ് ഏതെങ്കിലും ഒരു ഡ്രോൺ എടുക്കുക എന്നിട്ട് ഒരു ക്യാമറ പോയി റെന്റിനെടുക്കുക ക്യാമറ വീഡിയോ ക്യാമറ ഓഡിയോ വാട്ട് എവർ ക്യാമറ യു വാണ്ട് റെന്റ് ഇറ്റ് ഔട്ട് എന്നിട്ട് ഡ്രോണിനെ വെച്ച് പറപ്പിച്ച് ഈ ഫീഡ് എടുക്കുക ഫീഡ് എടുത്തിട്ട് ആ ഫീഡ് ഈ മെഷീൻ ലേണിങ്ങും അതും ഇതും ഒക്കെ വെച്ച് ചെയ്യുന്നതിന് പകരം ഒരു ഹ്യൂമൻ ഇരുന്നുകൊണ്ട് മാനുവലി ഇത് ഫുൾ അങ്ങ് ചെയ്യുക ചെയ്യാമല്ലോ കാരണം മെഷീൻ ലേണിംഗ് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം മനുഷ്യന് പലപ്പോഴും ബെറ്റർ ആയിട്ട് ചെയ്യാം ചെയ്തിട്ട് ആ റിപ്പോർട്ട് ജനറേറ്റ് ചെയ്തിട്ട് ഒരു കൃഷിക്കാരനെ കൊണ്ട് കാണിക്കുക ആ റിപ്പോർട്ട് കർഷകന് വാല്യുബിൾ ആണെങ്കിൽ യുവർ തീസിസ് ഇസ് പ്രൂവൺ അതിന് $1 million വേണ്ട യു ലിറ്ററലി നീഡ് 1 week ആ ഒരാഴ്ച കൊണ്ട് $1,000 ചെലവിന് യു ക്യാൻ ഈദർ വാലിഡേറ്റ് ഓർ ഇൻവാലിഡേറ്റ് യുവർ ഐഡിയ നൗ ദ റീസൺ വൈ ഐ ടോൾഡ് ദാറ്റ് സ്റ്റോറി ഈസ് പലപ്പോഴും ഫൗണ്ടേഴ്സിന് തെറ്റുപറ്റുന്നത് MVPയുടെ ഡെഫിനിഷനിലാണ്
MVP is the smallest common denominator that you need to prove or disprove your hypothesis. അത്രേ ഉള്ളൂ. അത് നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് ഡസന്റ് മാറ്റർ. ഇറ്റ് കുഡ് ബി, ഞാൻ പറഞ്ഞല്ലേ, പ്രീതി കൃഷ്ണ എന്ന് പറഞ്ഞ ഒരു ഫേക്ക് പ്രൊഫൈലിൽ നിന്ന് ഒരു ഇമെയിൽ സബ്സ്ക്രിപ്ഷനിലാണ് ഞാൻ എൻ്റെ ഇത് വാലിഡേറ്റ് ചെയ്തത്. ഞാൻ പ്രോഡക്റ്റ് ബിൽഡ് ചെയ്തിട്ടേ ഇല്ല അറ്റ് ദാറ്റ് ടൈം, റൈറ്റ്? നോട്ട് ഇവൻ എ സിംഗിൾ ലൈൻ ഓഫ് കോഡ്, നോ ഡിസൈൻ, നോ യു ഐ, നോ മോക്കപ്പ്, നത്തിങ്. അപ്പോ നിങ്ങളുടെ തീസിസ് പ്രൂവ് ചെയ്യാൻ എന്താ ഇപ്പൊ അതിന്? നോ കോഡാണ് യൂസ് ചെയ്യേണ്ടെങ്കിൽ നോ കോഡാണ് യൂസ് ചെയ്യേണ്ടത്, വീഡിയോ ആണ് ബിൽഡ് ചെയ്യേണ്ടതെങ്കിൽ വീഡിയോ ആണ് ബിൽഡ് ചെയ്യേണ്ടത്. ഇറ്റ് ഡസൻ മാറ്റർ. നിങ്ങൾക്കൊരു ഹൈപ്പോത്തസിസ് ഉണ്ട്, ആ ഹൈപ്പോത്തസിസ് പ്രൂവ് ചെയ്യാനായിട്ട് ഒരു വഴിയുണ്ട്, അത് നിങ്ങൾ പ്രൂവ് ചെയ്തിട്ട് ആ പ്രൂവ് ചെയ്തു എന്നുള്ള സ്റ്റോറി നിങ്ങൾക്ക് എത്ര എഫിഷ്യന്റ് ആയിട്ട് പറയാൻ പറ്റുമോ, ദാറ്റ്സ് വാട്ട് മാറ്റേഴ്സ്. ഡസ് ദാ മേക്ക് സെൻസ്? അബ്സല്യൂട്ട്ലി. യാ, കൂൾ. ആദർശ്, ഈ സാറെന്ന് ആരും വിളിക്കണ്ട കേട്ടോ, അർജുൻ എന്നോ, നിങ്ങൾ എന്നെക്കാളും ഒരുപാട് ഇളയതാണ്, അർജുൻ ചേട്ടാന്നോ ഒക്കെ വിളിക്കാം. സാറെന്ന് വിളിക്കുന്ന ഒരു ഒന്നാമത്തെ കാര്യം, ഇന്ത്യ മാത്രമേ ഉള്ളൂ സാർ എന്നുള്ള വിളി, ഇവിടെ ഒട്ടും ഇല്ല. ഐ എം നോട്ട് എ ബിഗ് ഫാൻ ഓഫ് ഇറ്റ് ആൻഡ് ഐ ഡോണ്ട് തിങ്ക് ഐ എം ദാറ്റ് ഓൾഡ്. സർ, യു ടോൾ ടോക്ക് അബൌട്ട് ദ പ്രോബ്ലം, സ്ട്രെസ് ലെസ് ഓൺ സൊല്യൂഷൻ ആൻഡ് ഫീച്ചേഴ്സ്, ബട്ട് വാട്ട് ഇഫ് ദ പ്രോബ്ലം ഇസ് വെൽ നോൺ, ലെറ്റ്സ് സേ അൺഹെൽത്തി ലൈഫ് സ്റ്റൈൽ. അൺഹെൽത്തി ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് ഇസ് എ, യെസ്, എല്ലാവർക്കും അറിയാവുന്ന ഒരിതാണ്. പക്ഷെ അവിടെ let me put a few filters on top. Unhealthy lifestyle nu arnjondallo njan ingane aalochikkunnathu, okay, US le obesity bhayangara prashnamaana adayirikkum. Appo ende thought is wide, right? Unhealthy nu parayumbo adine engane ningalku useful aayittulla oru idilekku pora. Unhealthy lifestyle of who? Aarilulla unhealthy aanu, adana first idile. Appo ningal angane filter cheythu kondannu unhealthy lifestyle of computer engineers who spend 7 a.m. to 12 a.m. in front of a computer. Okay, korchu thunnu avare problem enik athrayum nannayittu arithilla. Now you tell me what exactly is their problem. Avarku palappalum face cheyandi varunathu avarku neck spondylitis varanta sadhyayunde, back pain varan sadhyayunde, palappalum avare kanninulla problems varan sadhyayunde. Angane avare health ne lifestyle ne kurichum enik ariyatha oru maanam ningalku enik tharan pattanam. നിങ്ങൾക്ക് ആ പ്രോബ്ലത്തിനെ കുറിച്ച് വേറെ ആർക്കും അറിയാത്ത എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിലേ നിങ്ങൾ അതിനുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാക്കത്തുള്ളൂ. അല്ലാതെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇതുമില്ലാത്ത ഒരു പ്രോബ്ലം നിങ്ങൾ, ഇഫ് എവ്രി വൺ നോസ് ദാറ്റ് പ്രോബ്ലം സോ ഡാം വെൽ, ദെൻ വൈ ആർ യു യുണീക്ലി പൊസിഷൻ ടു സോൾവ് ദാറ്റ് പ്രോബ്ലം, റൈറ്റ്? ആസ് എ ഫൗണ്ടർ യു ഷുഡ് ഓൾവേസ് ബി യുണീക്ലി പൊസിഷൻ ടു സോൾവ് എ പ്രോബ്ലം. അത് നിങ്ങൾ പ്രൂവ് ചെയ്യേണ്ട ഒരു സാധനമാണ് ടു ഇൻവെസ്റ്റേഴ്സ്. ഹേ, ഐ ആം യുണീക്ലി പൊസിഷൻ ടു സോൾവ് ദിസ് പ്രോബ്ലം ബിക്കോസ് നോബഡി അണ്ടർസ്റ്റാൻഡ്സ് ദിസ് പ്രോബ്ലം ബെറ്റർ ദാൻ മീ. മനസ്സിലായോ? അപ്പോ പുട്ട് ഇൻ എ ഫിൽട്ടേഴ്സ് സോ ദാറ്റ് യു ക്യാൻ ടോക്ക് അബൌട്ട് ദ പ്രോബ്ലം ആൻഡ് എഡ്യൂക്കേറ്റ് മീ എ ലിറ്റിൽ ബിറ്റ് ആസ് എൻ ഇൻവെസ്റ്റർ, റൈറ്റ്? ലൈക്ക് എനിക്കറിയാത്ത ഒരു കാര്യം നിങ്ങൾ എനിക്ക് പറഞ്ഞു തരുമ്പോഴാണ്, ഇപ്പോഴത്തെ എന്റെ ഇൻവെസ്റ്റർ കോൺവെർസേഷൻസ് എല്ലാം അങ്ങനെയാണ്. കഴിഞ്ഞ ഒരു ഇൻസെന്റ് തുടങ്ങിയ കാലം തൊട്ട് ഫസ്റ്റ് ടൈം ഇറ്റ് വാസ് ഡിഫറെന്റ്. ഞാൻ പോയിട്ട് ഇപ്പം ഞാൻ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. പല്ലവ് നഥാനി, ഇഫ് യു സെർച്ച് ഫോർ പല്ലവ്, ഈസ് എ വെൽ നോൺ എന്റർപ്രണിയോർ. രവി ഗുരുരാജ്, ശേഖർ കിരാനി ഫ്രം ആക്സൽ, ഇവരുടെയൊക്കെ മുമ്പിൽ പോയി പെട്ട് കഴിഞ്ഞാൽ അവർ കുറേ ചോദ്യം ചോദിക്കും. നക്ഷത്രം എണ്ണിപ്പോ, നക്ഷത്രം എണ്ണിപ്പോ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല ഉത്തരം പറയാൻ. നമ്മൾ ദൈവമേ അത് ഞാൻ ആലോചിച്ചില്ലല്ലോ, ദൈവമേ ഇത് ഞാൻ ആലോചിച്ചില്ലല്ലോ. ഞാൻ വിയർത്തിട്ടുണ്ട് ഇവരുടെയൊക്കെ മുമ്പിൽ നിന്നിട്ട്. ആൻഡ് ഐ ഹാവ് ഹ്യൂജ് റെസ്പെക്ട് ഫോർ ദം ഫോർ ആസ്കിങ് സച്ച് ഗുഡ് ക്വസ്റ്റ്യൻസ്. പക്ഷെ ദിസ് ടൈം ഇപ്പൊ ഇൻസെന്റ് തുടങ്ങിയിട്ട് ഇപ്പം ശേഖറിനോട് ഞാൻ സംസാരിച്ചപ്പോ, ഐ ഹാഡ് ടു സെൻഡ് ഡോക്യുമെന്റ്സ് ടു ശേഖർ ബിക്കോസ് വാട്ട് ഐ നോ അബൌട്ട് മൈ സ്പേസ് ഐ എം ഷുവർ ശേഖർ ഡസൻ നോ. കാരണം ശേഖർ ഒരു ഇൻവെസ്റ്റർ ആണ്, ഹീസ് എ ജനറലിസ്റ്റ്. എന്റെ സ്പേസിൽ നിൽക്കുമ്പോ എന്റെ ഞാൻ ഡീൽ ചെയ്യുന്ന പ്രോബ്ലത്തിനെ കുറിച്ചും സൊല്യൂഷനെ കുറിച്ചും എനിക്കറിയാവുന്ന അത്രയും പുള്ളിക്ക് അറിയത്തില്ല, റൈറ്റ്? ദാറ്റ് വിൽ ഹാപ്പൻ ഓവർ എ പീരീഡ് ഓഫ് ടൈം, ദാറ്റ് വിൽ ഹാപ്പൻ ടു യു ഗൈസ് ടു. ഇനീഷ്യലി അങ്ങനെ ആയിരിക്കത്തില്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് പ്രോബ്ലം എങ്കിലും നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ആദർശ്, ഇഫ് ഇറ്റ് ഡസൻ മേക്ക് സെൻസ് വി ക്യാൻ ടോക്ക് ഡീപ്പർ, ടെൽ മീ. അജീഷ്. യാ അർജുൻ, ഐ ഹോപ്പ് ഐ ആം ഓഡിബിൾ ടു യു. യെസ്. യാ അർജുൻ, മൈ ക്വസ്റ്റ്യൻ ടു യു ഈസ് ലൈക്ക് യു യുവർസെൽഫ് ബീയിങ് ആൻ എന്റർപ്രണർ ആൻഡ് ഇൻവെസ്റ്റർ ആസ് വെൽ. How do you, when you launch Instant as well, how was you in comparison with your competitors, and when you pitched across to investors as well, what is your thought about your competition, and how do you expect, you know, the new generation entrepreneurs face that question when investors throw that to your face? Yeah, absolutely.
എന്റെ എന്റെ എപ്പോഴത്തെ ഒരു സ്റ്റൈൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഐ പ്രീ എംപ്റ്റ് ദാറ്റ് ക്വസ്റ്റ്യൻ, ഞാൻ അവരെന്തായാലും ചോദിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഐ വിൽ ഹാവ് വൺ ടു ഹൗ മെനി അവർ സ്ലൈഡ്സ് റെഡി ഫോർ ദാറ്റ്. അതെപ്പോഴും എന്റെ ഉണ്ടാവും. പിന്നെ ഈ ഇൻവെസ്റ്റേഴ്സ് ചിലപ്പോൾ ഒരു സ്റ്റുപ്പിഡ് ചോദ്യം ചോദിക്കും, മിക്കവർക്കുണ്ട്, വാട്ട് ഇഫ് ഗൂഗിൾ സ്റ്റാർട്സ് ഡൂയിങ് ഇറ്റ് ടുമോറോ, വാട്ട് ഇഫ് മൈക്രോസോഫ്റ്റ് സ്റ്റാർട്സ് ഡൂയിങ് ഇറ്റ് ടുമോറോ, ദാറ്റ്സ് ബുൾഷിറ്റ്. Like these guys, companies have been existing for like 30 years or more. If they were supposed to do it, they would have done it. They have bigger fishes to fry, right? They have other things that they are doing. That's why they are not doing this. Our question is a generic answer on that. If Google or Facebook or some big company is trying to do it, they are not going to start from scratch. They'll come and acquire a company which is already doing it, which hopefully it'll be us. In the parnya, thallikalayan pattu. Adoru അതൊരു നല്ല ഇൻവെസ്റ്റർ ക്വസ്റ്റ്യൻ അല്ല. ഇൻഫാക്ട് ഐ ഹാവ് നോട്ട് സീൻ എനി ഗുഡ് ഇൻവെസ്റ്റർ ആസ്ക് ദാറ്റ് ക്വസ്റ്റ്യൻ. കുറെ ഇൻവെസ്റ്റേഴ്സിനെ കുറിച്ച് എന്റെ മൈൻഡ് സെറ്റ് കുറച്ചൊരു ഡിഫറെന്റ് ആണ്. അത് ഞാൻ ഇൻവെസ്റ്റേഴ്സിൽ ഒരു 10% ആൾക്കാരെ ഉള്ളൂ ശരിക്കും സ്മാർട്ട് ആയിട്ടുള്ള ആൾക്കാർ. ബാക്കി 90% ആൾക്കാരും അനലിസ്റ്റുകളാണ്. ദേ ആർ നോട്ട് റിയലി ഇൻവെസ്റ്റേഴ്സ്, റൈറ്റ്? സോ എനിവേസ് അബൌട്ട് കോമ്പറ്റീഷൻ, ഒബ്വിയസ്ലി ഇൻസെന്റ് തുടങ്ങുമ്പം അല്ലാത്തപ്പോഴൊക്കെ കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്. എന്റെ കോമ്പറ്റീറ്റേഴ്സിനെ കുറിച്ചുള്ള തോട്ട് പ്രോസസ് എന്താണെന്ന് വെച്ചാൽ ഐ എം നോട്ട് സൂപ്പർ വറീഡ് അബൌട്ട് കോമ്പറ്റീറ്റേഴ്സ്. പക്ഷേ വാട്ട് ഐ ഓൾവേസ് ട്രൈ ടു ഡു ഇസ് പ്രോഡക്റ്റിനെ കുറിച്ച് ഞാൻ ചിന്തിക്കും. ദിസ് ഗോസ് ബാക്ക് ടു ദ പ്രോഡക്റ്റ് മാനേജ്മെന്റ് ഡിസ്കഷൻ സ്പെസിഫിക്കലി. എനിക്കൊരു പോയിന്റ് ഓഫ് വ്യൂ കാണും ഓഫ് ദ വേൾഡ്, ഓഫ് ദ പ്രോഡക്റ്റ്, ഓഫ് ദ ലാൻഡ്സ്കേപ്പ്. ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത്, ഇപ്പോൾ എക്സാമ്പിൾ എന്റെ എക്സാമ്പിൾ പറയാം. ഡ്രിഫ്റ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്, ഇൻസെന്റ് എന്ന് പറയുന്ന ചാറ്റ് എന്ന് പറയുന്ന സ്പേസിലെ അധികായൻ. $144 million raised, doing tens of millions of dollars in revenue, amazing brand, blah, blah, blah. പക്ഷേ when I went into the market, Drift was talking about how you can leverage their automated chat and pretty much fire people. They never talked about firing people, but replacing your best SDRs with Drift chatbot. ഇതായിരുന്നു അവരുടെ angle. ഞാൻ അതിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, യു നോ വാട്ട്, ദ ബെസ്റ്റ് കമ്പനീസ് ഇൻ ദ വേൾഡ് വിച്ച് ആർ സെല്ലിംഗ് അറ്റ് ഹയർ ഇ സി വിസ്, ഹയർ കോൺട്രാക്ട് വാല്യൂസ്, ദേ ഡോണ്ട് വാണ്ട് ടു പുട്ട് എ സ്റ്റൂപ്പിഡ് ചാറ്റ് ബോട്ട് ഇൻ ഫ്രണ്ട് ഓഫ് ദെയർ ബയേഴ്സ്. എന്റെ കമ്പനിയിലേക്ക് വരുന്ന മൈക്രോസോഫ്റ്റിൽ നിന്ന് വരുന്ന ഒരു വിപിയുടെ മുമ്പിൽ വിവരമില്ലാത്ത ഒരു ചാറ്റ് ബോട്ടിനെ ഇടാനായിട്ട് ഐ ഡോ വോണ്ട് ടു ഡു ഇറ്റ്. വാട്ട് ഐ വോണ്ട് ഇസ് ഐ വോണ്ട് എ ചാറ്റ് ബോട്ട് ടു അണ്ടർസ്റ്റാൻഡ് ദാറ്റ് ദിസ് ഗായ് ഈസ് എ വാല്യബിൾ ഗായ് ആൻഡ് ഫൈൻഡ് ദ ഹ്യൂമൻ ആസ് സൂൺ ആസ് പോസിബിൾ, റൈറ്റ്? സോ ഡ്രിഫ്റ്റ് ചാറ്റ് ബോട്ട് ഫസ്റ്റ് എന്ന് പറയുന്ന ഒരു സാധനം, ഓട്ടോമേഷൻ ഫസ്റ്റ് എന്ന് പറയുന്ന ഒരു സാധനം പുഷ് ചെയ്തപ്പോൾ ഐ വെന്റ് ടു ദ മാർക്കറ്റ് ആൻഡ് സെഡ് മിഡ് മാർക്കറ്റ് വാണ്ട്സ് ഹ്യൂമൻ ഫസ്റ്റ്, നോട്ട് ഓട്ടോമേഷൻ ഫസ്റ്റ് എന്ന് പറയുന്ന ഒരു പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഞാൻ വേൾഡിലേക്ക് ഇറങ്ങിയത്. ഞാൻ തുടങ്ങി ഒരു 6-9 months ഐ തിങ്ക് ഡ്രിഫ്റ്റ് ഓൾസോ സ്റ്റാർട്ട് ദേ ചേഞ്ച് ഇറ്റ് ഫ്രം ചാറ്റ് ബോട്ട്സ് ടു ലൈവ് ഏജന്റ്സ്. ഇപ്പം ലൈവ് ഏജന്റിനെ കുറിച്ച് അവർ സംസാരിക്കുന്നത് കൂടുതൽ. സോ my point is there has to be a point of view which is different from your competitors. There should be something that you know or you think is different than others. Adonna a point of view will come into a few of the product principles that you do. Idum product management inde details aanu. Adayith ippam again incent thodangiyappo njan theermanichu that incent will be an integration first platform. Enna vacha nammale ella nammale inne build cheyyunnathine pagaram ബാക്കിയുള്ളവരുമായിട്ട് ഇന്റഗ്രേറ്റഡ് ആയിട്ടായിരിക്കും നമ്മൾ പ്ലാറ്റ്ഫോം ബിൽഡ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ APIs എല്ലാം ബിൽഡ് ചെയ്യുന്നതെല്ലാം അങ്ങനെ ആയിരിക്കും. രണ്ടാമത്തെ എൻ്റെ പ്രോഡക്റ്റ് പ്രിൻസിപ്പിൾ എന്താണെന്ന് വെച്ചാൽ ദ അണ്ടർലൈങ് കസ്റ്റമർ ഡേറ്റ പ്ലാറ്റ്ഫോം, ദ ഡേറ്റ ബേസ്, ദ കസ്റ്റമർ ഡേറ്റ പ്ലാറ്റ്ഫോം വിൽ ബി ദ ബെസ്റ്റ് CDP, ദ ബെസ്റ്റ് കസ്റ്റമർ ഡേറ്റ പ്ലാറ്റ്ഫോം ദാറ്റ്സ് അവൈലബിൾ ഔട്ട് ദെയർ. അതായിരുന്നു സെക്കൻഡ് പ്രോഡക്റ്റ് പ്രിൻസിപ്പിൾ. തേർഡ് വൺ വാസ് സംതിങ് ലൈക്ക്, ഓ യാ, ദർ വിൽ നോട്ട് ബി എനി പീസ് ഓഫ് ഇൻസെന്റ് വിച്ച് ഇസ് പ്രെഡിക്റ്റീവ്. പ്രെഡിക്റ്റീവ് ആയിട്ടുള്ള ഒന്നുമില്ല. ഇറ്റ് വിൽ ബി എ ഡിറ്റർമിനിസ്റ്റിക് സിസ്റ്റം എന്നുള്ളതായിരുന്നു എൻ്റെ തേർഡ് വൺ. അങ്ങനെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ഇതെല്ലാം. എൻ്റെ ടീമിനും കയറി വരുന്നവരൊക്കെ ഇത് വായിച്ചുകൊണ്ടായിരുന്നു ഇൻസെന്റിലേക്ക് കയറി വരുന്നത്. യു നോ ഐ ഹാവ് ലൈക്ക് ദിസ് ഇസ് അർജുൻസ് പോയിന്റ് ഓഫ് വ്യൂ ഇൻ ടു ദ പ്രോഡക്റ്റ്, ദിസ് ഇസ് വെയർ വി ആർ, ദിസ് ഇസ് വെയർ വി ആർ ഗോയിങ് എന്നൊക്കെ പറഞ്ഞ് ഐ ഹാഡ് ഡിഫറെന്റ് വിക്കീസ് റിട്ടേൺ ഔട്ട് സോ ദാറ്റ് പീപ്പിൾ ക്യാൻ റീഡ്. അപ്പോൾ ആ പോയിന്റ് ഓഫ് വ്യൂ വെച്ചോണ്ട് ലെറ്റ് മീ ട്രൈ ടു ഷോ യു സംതിങ്. ഇത് റെക്കോർഡഡ് അല്ലേ? റെക്കോർഡഡ് അല്ലായിരുന്നെ, കുറച്ചുകൂടി എളുപ്പമായിരുന്നു കാണിക്കാനായിട്ട്. ഓക്കെ, ഈ ഒറ്റ സ്ലൈഡ് മാത്രം ഞാൻ കാണിക്കാം. ഞാൻ ലെമി ഈ ഒരു സ്ലൈഡ് കാണിക്കുന്നതിന് എനിക്ക് കുഴപ്പമില്ല. സോ ഇതെന്റെ
എന്റെ നാലാമത്തെയോ അഞ്ചാമത്തെയോ സ്ലൈഡ് ആയിരുന്നു ഇൻ ദ ഫസ്റ്റ് റൗണ്ട് ഓഫ് ഫണ്ട് റേസിംഗ് ദാറ്റ് ഐ ഡിഡ് റൈറ്റ്. കാരണം അവരിത് ചോദിക്കുമെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ അതിനെ മാർക്കറ്റ് ലാൻഡ്സ്കേപ്പിനെ ഞാൻ ഇങ്ങനെ ചെയ്തു. ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ബി ടു ബി മാർക്കറ്റിംഗ് ഓട്ടോമേഷൻ ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞൊരു ലാൻഡ്സ്കേപ്പ് 1999 മെയിൽ ചെമ്പ് തുടങ്ങുന്നത്. അപ്പത്തൊട്ട് ഉള്ള മെയിൻ ആൾക്കാരെ എല്ലാവരെയും എടുത്തു. എന്നിട്ട് ഞാൻ അതിനെ ബി ടു ബി കോൺവെർസേഷണൽ എൻഗേജ്മെന്റ് ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞു, ഞാനൊരു ചാറ്റ് പ്ലാറ്റ്ഫോം ആയിരുന്നു, അതുകൊണ്ട് ആ ലാൻഡ്സ്കേപ്പായിട്ട് കമ്പയർ ചെയ്തു ഇൻവെസ്റ്റേഴ്സിന് വേണ്ടി. ഞാൻ പറഞ്ഞത് വെച്ചാൽ ആഫ്റ്റർ 15 years ദ മാർക്കറ്റിംഗ് ഓട്ടോമേഷൻ പ്ലാറ്റ്ഫോം ലാൻഡ്സ്കേപ്പ് കണ്ടിന്യൂസ് ടു ബി സെഗ്മെന്റഡ്. ദ നീഡ്സ് ഓഫ് ഈച്ച് സെഗ്മെന്റ് ഇസ് ഡിഫറെന്റ് ആൻഡ് വൺ പ്ലാറ്റ്ഫോം കെൻ നോട്ട് സാറ്റിസ്ഫൈ ദം ഡെസ്പൈറ്റ് ഫണ്ടിങ് ഓർ ടൈം. HubSpot ആയാലും പാഡോട്ട് ആയാലും മാർക്കറ്റ് ആയാലും ഒറക്കിൾ ആണെങ്കിലും ദീസ് ആർ ഹ്യൂജ് കമ്പനീസ്, ബട്ട് ഈവൻ ആഫ്റ്റർ 15 to 20 years ദേ ആർ നോട്ട് ഏബിൾ ടു സോൾവ് ദ പ്രോബ്ലം ഓഫ് എ ഡിഫറെന്റ് സെഗ്മെന്റ്. ഈ സെഗ്മെന്റ് ഇൻ ബി ടു ബി മാർക്കറ്റിംഗ് ഓട്ടോമേഷൻ ജനറേറ്റ്സ് ഓവർ $500 million ഇൻ റവന്യൂ. ഡ്രിഫ്റ്റ് വാസ് ഫൗണ്ടഡ് ബൈ ദ ഫോർമർ CPO at HubSpot and is following the HubSpot playbook. ഈ ലോവർ മിഡ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇന്റർകോം ഇസ് ഓൾസോ എൻ SMB പ്ലെയർ പ്രൈമർലി ഫോർ സപ്പോർട്ട് പ്ലസ് B2C. ഞാനിത് പ്രസന്റ് ചെയ്ത സമയത്താണ് ഇന്റർകോം ഒരു പുതിയ CEO കൊണ്ടുവന്നു, പീകോക്ക് എന്നാണ് പുള്ളിക്കാരത്തിന്റെ പേര്. പീകോക്ക് വാസ് സം എക്സിക്യൂട്ടീവ് അറ്റ് ക്വിക്ക് ബുക്സ് എന്ന് പറയുന്ന കമ്പനി. ക്വിക്ക് ബുക്സ് വാസ് ഓൾസോ എൻ SMB പ്ലെയർ. സോ ഞാൻ അത് വെച്ച് അങ്ങ് അണ്ടർലൈൻ ചെയ്യും, ഇന്റർകോം CEO കൊണ്ടുവരുന്നത് പോലും അതുപോലത്തെ ഒരാളാണ്. സോ ഹെൻസ് പ്രൂവൺ ദാറ്റ് ഇന്റർകോം ഈസ് എൻ SMB പ്ലെയർ. ടുഗെദർ ഡ്രിഫ്റ്റ് ആൻഡ് ഇന്റർകോം ഡ്രൈവ് ഓവർ $150 million ഇൻ റവന്യൂ ടുഡേ ആൻഡ് വിൽ ഡു വെൽ ഇൻ ദെയർ സെഗ്മെന്റ്. ഇൻസെൻ വിൽ ഒക്യുപൈ ദ സെഗ്മെന്റ് അബവ് ദം മാർക്കറ്റോ സെഗ്മെന്റ് ആൻഡ് വി ഗ്രോ ഡീപ്പർ വിത്ത് എന്റർപ്രൈസസ് വിച്ച് വിൽ ഗോ അപ് ഇൻ ടു ഹൺഡ്രഡ്സ് ഓഫ് മില്യൻസ് ഓഫ് ഡോളേഴ്സ് ആൻഡ് ബൈ എക്സ്പാൻഡിങ് ടു അതർ ചാനൽസ് ഓർ B2C ഇൻസെൻ ക്യാൻ ഫർദർ ഇൻക്രീസ് അവർ ടോട്ടൽ അഡ്രസബിൾ മാർക്കറ്റ്. ഇതിങ്ങനെയാണ് ഞാൻ എന്റെ കോമ്പറ്റേറ്റീവ് ലാൻഡ്സ്കേപ്പ് ഡിഫൈൻ ചെയ്ത് അവരുടെ മുമ്പിൽ കൊടുത്തത്. Does that make sense? Yeah, that makes sense. Thank you. Sure. എനിക്ക് ഒരു മിനിറ്റ് തരും, ഐ വോണ്ട് എന്റെ തൊണ്ട വല്ലാണ്ട് വേദനിക്കുന്നു. ലെറ്റ് മീ ഗോ ടേക്ക് എ ടാബ് ആൻഡ് കം ബാക്ക്. സോറി, നിഹാൽ, യു ഹാഡ് എ ക്വസ്റ്റ്യൻ, റൈറ്റ്? സോ ഐ ടുക്ക് എ ഡിഫറെന്റ് റൂട്ട്. ഓക്കെ, സോ പറയുകയാണെങ്കിൽ, സോ മൈ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ഒരു വൺ വേർഡ് പറയുകയാണെങ്കിൽ, ഹാൻഡ്സ് ഓൺ ആയി ഇ കൊമേഴ്സ് ഉണ്ടാക്കുന്ന സർവീസ് കമ്പനീസിന് അവർ സ്കെയിലബിൾ ആയ ബാക്ക് എൻഡ് സർവീസ് പ്രൊവൈഡ് ചെയ്യും. അപ്പം ഷോപ്പിഫൈ മജന്തോ UI പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് അതിന് പകരം കംപ്ലീറ്റ്ലി ഹെഡ്ലെസ് പ്ലാറ്റ്ഫോം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഈ പ്രോബ്ലം സൊല്യൂഷൻ ഫിറ്റ് ഒന്നും അറിയാത്ത കാലത്താണ് സ്റ്റാർട്ട്. ജസ്റ്റ് 3 months ബാക്ക് ഞാൻ 2019 കുസാറ്റ് പാസ് ഔട്ട് ആണ് ആൻഡ് ഐ വാസ് വർക്കിംഗ് ഫോർ IBM. ഐ ക്വിറ്റ് ദ ജോബ് ആൻഡ് I started it. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു യൂട്യൂബർ ഉണ്ട്, ആൾക്കൊരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം വേണമെന്ന് പറഞ്ഞു. സോ ഐ ഫോം ദ ടീം. ഐ ടോൾഡ് ദം ദി യു നോ വിഷൻ ആൻഡ് മിഷൻ ആൻഡ് അതർ തിങ്സ്. സോ ഐ സെൽ ദാറ്റ് ടു മൈ കോ ഫൗണ്ടേഴ്സ്. സോ ദേ ആർ വർക്കിംഗ് പാർട്ട് ടൈം ആക്ച്വലി ആൻഡ് വി ഹാവ് സ്റ്റാർട്ടഡ് അ പ്രോജക്റ്റ്. സോ വാലിഡേഷൻ നടന്നിട്ടില്ല. ഐ ഹാഡ് ആൻ ഐഡിയ. So we just started it. So ee njangal oru MVP aanu ippa create cheyyunnathu. So I am trying to find a problem solution fit. So appo njan choikkanengile I have a long term vision. Appo idille ee uniqueness USPs onnum ippa satyam parna ee MVP il njangalukku kaanikkan pattunnilla. Appo idu MVP il include cheyyano in 3 months aanu appo uddheshikkunnathu. In 3 months develop cheyanam. Appo should there be a USP in our MVP or don't bother MVP laga pada ingena thiru sadharam thina market il need undu nu maatram prove cheyadhu. Okay.
പലപ്പോഴും നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്ന മാർക്കറ്റ് ഭയങ്കര വലിയ മാർക്കറ്റാണ്. ആൾക്കാർ പറയും, ഞാൻ പലരിൽ നിന്ന് എനിക്ക് ഞാൻ ഡിഫർ ചെയ്യുന്ന ഒരു കാര്യമായിട്ട് ആൾക്കാർ പറയും, യു ഹാവ് ടു സ്റ്റാർട്ട് വിത്ത് എ ഹ്യൂജ് മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയും. ഐ ഡോണ്ട് റിയലി, അത് എല്ലാവരും പറയുന്ന ഒരു കാര്യം, ഐ ഡോണ്ട് നോ വൈ എവ്രി വൺ സേസ് സോ, ഐ ഡോണ്ട് തിങ്ക് ദാറ്റ് ഇസ് ട്രൂ. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഡോക്യുസൈൻ, റൈറ്റ്? ഡോക്യുസൈൻ എവ്രിബഡി സോ, ഹേ ഡു, ദാറ്റ്സ് എ സ്റ്റൂപ്പിഡ് ഫീച്ചർ, റൈറ്റ്? അതൊരു ഭയങ്കര സിമ്പിൾ ഒരു ഫീച്ചറാണ് എന്ന് പറഞ്ഞു. അനദർ എക്സാമ്പിൾ എന്താ, outreach.io ഇമെയിലിംഗ് ആണ്. ഇറ്റ്സ് എ സ്റ്റൂപ്പിഡ് ഫീച്ചർ, അത് സെയിൽസ് ഫോഴ്സ് ഇസ് ഗോണ ബിൽഡ് ഇറ്റ് ഔട്ട് ഇൻ നോ ടൈം. എനിക്ക് മാനിയെ നന്നായിട്ട് അറിയാം, ഔട്ട്റീച്ച് സിഇഒ, ഞങ്ങൾ രണ്ടും ടെക്സ്റ്റാർസ് കമ്പനിയാണ്. പിന്നെ ഞങ്ങളുടെ ചാറ്റ്, ചാറ്റ് ഇസ് എ സിമ്പിൾ ഫീച്ചർ, സംബഡി ഇസ് ഗോണ ജസ്റ്റ് ബിൽഡ് ഇറ്റ് ഔട്ട് എന്ന് പറയും. അത് എന്നിട്ട് ആ ഫീച്ചർ എന്ന് പറയുന്ന കമ്പനീസ് ആർ ഗ്രോയിങ് ഇൻ ടു ഹ്യൂമംഗസ് കമ്പനീസ് നൗ. ഡോക്യുസൈൻ ഇസ് എ പബ്ലിക് കമ്പനി, ഔട്ട്റീച്ച് ഇസ് ഗോണ ഗോ പബ്ലിക് വെരി വെരി സൂൺ. ഇപ്പോൾ ചാറ്റ് എന്ന് പറയുന്നതിൻ്റെ അത് ഡ്രിഫ്റ്റ് ഉണ്ട്, ഇന്റർകോം ഉണ്ട്, ക്വാളിഫൈഡ് ഉണ്ട്, സൂമിൻഫോ ചാറ്റ് ഉണ്ട്, ദർ ആർ മോർ, യെല്ലോ മെസ്സഞ്ചർ എന്നൊക്കെ പറഞ്ഞ് ബി ടു സി സൈഡിൽ കുറേ എണ്ണം വേറെ ഉണ്ട്. ഒരു ഒരു ഫൗണ്ടർ എങ്ങനെ ചിന്തിക്കുന്നു അതിനനുസരിച്ചാണ് മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി ഗ്രോ ചെയ്യുന്നത്, റൈറ്റ്? നമ്മൾ ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ ഗ്രോ ചെയ്ത് പോകണം. അപ്പോൾ എൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ, ഇൻ മോസ്റ്റ് ഓഫ് ദ കേസസ് ദ മാർക്കറ്റ് ഈസ് ഓൾവേസ് ബിഗ്, ആൻഡ് യു കെൻ ഓൾവേസ് കീപ് ഇൻക്രീസിങ് യുവർ ടോട്ടൽ അഡ്രസ്സബിൾ മാർക്കറ്റ് ഇഫ് യു ആർ സ്മാർട്ട്. അപ്പോൾ ആ ആംഗിളിൽ നിന്ന് ആലോചിക്കുമ്പോൾ നമ്മളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന മാർക്കറ്റ് വലുതാണ്. ആ മാർക്കറ്റ് വലുതാണെങ്കിൽ പ്രോഡക്റ്റിനൊരു നീഡുണ്ട് എന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത ഇതായിട്ട് ഇങ്ങനെയാണ് ദി പ്രോഡക്റ്റിന് നീഡുണ്ട്, ദീ കണ്ടോ എവിഡൻസ്, ഇനി ഞങ്ങൾ ഇപ്പം ഈ നീഡ് സെർവ് ചെയ്യുന്നത് ഈ രണ്ട് കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ഈ രണ്ട് കമ്പനീസ് ആണ്, പക്ഷെ അവർ ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ ഇതാണ് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ മതി. ടച്ച് ജിയോ ജോസ് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ വി ക്യാൻ ഓൾവേസ് ഡബിൾ ഡൗൺ. ജിയോ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ഹൗ ഗുഡ് ആർ യു ആർ അറ്റ് പ്രോഗ്രാമിംഗ്? സീറോ. ഒരു എച്ച്ടിഎംഎൽ പേജിന്റെ വിഡ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പോലും എനിക്കറിയത്തില്ല. ഷുഡ് ഐ സ്റ്റഡി പ്രോഗ്രാം ടു ബിൽഡ് മൈ ആപ്പ് ഓർ ഹയർ ഡെവലപ്പർ ഓർ കൺസൾട്ട് സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ്? ഐ തിങ്ക് വി ആൻസേർഡ് ദിസ് എ ലിറ്റിൽ ബിറ്റ്. ലിറ്റിൽ ബിറ്റ് അല്ല, നമ്മൾ ഇത് ആൻസർ ചെയ്തു ശരിക്കും. ഇഫ് യു ക്യാൻ സ്റ്റഡി പ്രോഗ്രാമിംഗ്, സ്റ്റഡി പ്രോഗ്രാമിംഗ്. എന്റെ ഇപ്പോഴും ഒരു റിഗ്രറ്റ് ആണ്, ഫസ്റ്റ് കമ്പനി തുടങ്ങിയപ്പോൾ ഞാൻ ട്രൈ ചെയ്തു കുറച്ചൊക്കെ പഠിക്കാം, ബട്ട് ഐ ജസ്റ്റ് ഗോട്ട് കൺസ്യൂംഡ് ഇൻ ടു ഓൾ ദ അതർ തിങ്സ്. ഇനി ഞാൻ എപ്പോഴെങ്കിലും പഠിക്കുമോ? പ്രോബബ്ലി. ബട്ട് ഇഫ് യു ക്യാൻ ലേൺ, ദാറ്റ് ഇസ് ഗുഡ്. പക്ഷേ ഇതൊന്നും റീപ്ലേസ്മെന്റ്സ് അല്ല. നമ്മൾ പ്രോഗ്രാമിംഗ് നിങ്ങളൊരു രണ്ട് പേരുടെയോ മൂന്ന് പേരുടെയോ ടീമാണെങ്കിൽ, ആൻഡ് യു വൺ ഓർ ടു പീപ്പിൾ ക്യാൻ ലേൺ ടു കോഡ്, ആബ്സല്യൂട്ട്ലി ലെറ്റ് ദം ലേൺ ദ കോഡ്. അങ്ങനെ ബിൽഡ് ചെയ്യുന്ന കമ്പനീസ് സൂപ്പർ സോളിഡ് കമ്പനീസ് ആയിരിക്കും. എന്ന് വെച്ചാൽ ആ ആളിനെ സി ടി ഒ ആയിട്ട് കമ്പനിയുടെ അവസാനം വരെ നിന്നോണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇയാൾ സി ടി ഒയിൽ നിന്ന് മാറി ഇയാൾ കോ ഫൗണ്ടർ എന്ന് പറയുന്ന റോൾ എടുത്ത്, അല്ലെങ്കിൽ സി ഒ എന്ന് പറയുന്ന റോൾ എടുത്ത്, പിന്നെ ഫ്യൂച്ചറിൽ റോൾസ് ചേഞ്ച് ഒക്കെ ആവാം. പക്ഷേ ഇഫ് യു ആർ ത്രീ പീപ്പിൾ ആൻഡ് വൺ ഓഫ് യു ക്യാൻ ലേൺ ടു കോഡ് ആൻഡ് മൂവ് ഫാസ്റ്റ്, ആബ്സല്യൂട്ട്ലി ഡു ഇറ്റ്. പിന്നെ ഹയറിംഗ് ഡെവലപ്പർ വേണോ, കൺസൾട്ടിംഗ് സോഫ്റ്റ്വെയർ കമ്പനി വേണോ? എൻ്റെ സജഷൻ എന്താണെന്ന് വെച്ചാൽ, ഇഫ് യു ആർ എ സ്റ്റാർട്ടപ്പ് ടീം, ദർ ആർ ടു കോർ ഫങ്ഷൻ. ഒരു സ്റ്റാർട്ടപ്പിനാകെ രണ്ടേ രണ്ട് ധർമ്മങ്ങളേ ഉള്ളൂ, വൺ യു മേക്ക്, സെക്കൻഡ് യു സെൽ. ഇത് രണ്ട് മാത്രമേ ഉള്ളൂ, എനിത്തിങ് എൽസ് ഇസ് എ ലോട്ട് ഓഫ് ക്രാപ്പ്. അത്രേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ, എന്താ ബിസിനസ് കാർഡ് പ്രിന്റ് ചെയ്യുന്നതും, അല്ലെങ്കിൽ ഓഫീസ് സ്പേസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതും, അല്ലെങ്കിൽ വാട്ട് എവർ, റൈറ്റ്? നമ്മുടെ ലോഗോ, കമ്പനിയുടെ പേര്, ഡസൻറ്റ് മാറ്റർ ഓണസ്റ്റ്ലി, റൈറ്റ്? ലൈക്ക് ഇതൊക്കെ ചേഞ്ചബിൾ ആണ്. ഒരു കമ്പനിക്ക് രണ്ട് ധർമ്മങ്ങളേ ഉള്ളൂ, മേക്ക് സെൽ, മേക്ക് സെൽ. അത് സെൽ മേക്ക് സെൽ, സെൽ മേക്ക് സെൽ എന്നുള്ള ഈ ഓർഡറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്ന സംഭവം. അതിൽ എൻ്റെ സജഷൻ എന്താണെന്ന് വെച്ചാൽ, എ കോഫൗണ്ടിങ് ടീം ഷുഡ് ഹാവ് ബോത്ത് ദ എബിലിറ്റി, മേക്കിങ്ങും സെല്ലിങ്ങും ഒരുമിച്ചുണ്ടായിരിക്കണം. ഒരു മൂന്നാമത്തെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, വിച്ച് ഈസ് കസ്റ്റമർ എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഡിസൈൻ, യു ഐ യു എക്സ് എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ ഉണ്ട്. അത് ഒന്നുകിൽ മേക്ക് ചെയ്യുന്ന ആളിനോ അല്ലെങ്കിൽ സെല് ചെയ്യുന്ന ആളിനോ അറിയാമെങ്കിൽ ദാറ്റ് ഇസ് ഫൈൻ. അപ്പോൾ എൻ്റെ ഞാൻ ജിയോയ്ക്ക് സ്പെസിഫിക്കലി ആൻസർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, മൈ സജഷൻ ഇസ് ഹാവ് എ കോഫൗണ്ടർ ഹു നോസ് കോഡിംഗ്, സോ ദാറ്റ് എന്തായാലും യു ആർ. ഇപ്പം എൻ്റെ ഇൻസെൻ്റ് തുടങ്ങിയപ്പോൾ മീ ആൻഡ് പ്രസന്ന, മൈ കോഫൗണ്ടർ, ഞങ്ങൾക്കറിയാം ഈ കമ്പനി മൊത്തമായിട്ട് ഓടിയില്ല, നിന്നുപോയി, പ്രോഡക്റ്റ് വർക്ക് ചെയ്ത, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ജസ്റ്റ് ബിറ്റ്വീൻ ഹിം ആൻഡ് മീ വി ക്യാൻ കീപ് ഡ്രൈവിംഗ് ദിസ്, ഹി ക്യാൻ കോഡ് ആൻഡ് ബിൽഡ് ആൻഡ് ഐ ക്യാൻ ഗോ ഔട്ട് ആൻഡ് സെൽ. ഇത് മതി നമുക്ക്, വി ക്യാൻ കണ്ടിന്യൂ ടു വർക്ക് ആസ് ലോങ് ആസ് ഇറ്റ് ടേക്സ് ടു മേക്ക് ദിസ് കമ്പനി എ സക്സസ്. ഒരു ഒരു ഡെവലപ്പറിനെ ഹയർ ചെയ്യുവോ, അല്ലെങ്കിൽ
സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് കമ്പനി ഒക്കെ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ചാലഞ്ച് ഉണ്ട്, വിച്ച് യു മൈറ്റ് നോട്ട് ബി ഏബിൾ ടു ഹാവ് ദാറ്റ് കൈൻഡ് ഓഫ് റൺവേ. അതുപോലെ ട്രസ്റ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്, റൈറ്റ്? ഇപ്പൊ എന്റെ കോഫൗണ്ടർ ഹി ഡിസൈഡഡ് ടു ഗോ ഫോർ മോംഗോ ഡിബി. മോംഗോ ഡിബി ബേസ് മോംഗോ ഇസ് എ വെരി അൺയൂഷ്വൽ ചോയ്സ് റിലേഷണൽ, ഒരു ഒരു നോൺ സീക്വൽ ഡേറ്റാബേസ് ചൂസ് ചെയ്യുന്ന ഒരു അൺയൂഷ്വൽ ചോയ്സ് ആണ്. പക്ഷേ സിൻസ് ഐ ട്രസ്റ്റ് ഹിം എ ലോട്ട്, ഐ ലെറ്റ് ഹിം ചൂസ് മോംഗോ ഡിബി ആൻഡ് ഇറ്റ് ഇസ് ടേണിംഗ് ഔട്ട് ടു ബി എ ഗുഡ് ചോയ്സ്. അപ്പോൾ ആ ട്രസ്റ്റ് ഫാക്ടർ ഇസ് വെരി ക്രിട്ടിക്കൽ, റൈറ്റ്? വെൻ യു, അതുപോലെ തന്നെ നമ്മളോട് ഇത് പറയുകയാണ്, Dude, this is going to take you for take us 2 months in the parayanu yarcho idoru development company enodu parayanengile back of my mind I am double guessing idu sherike 2 maasam edukuo adu ivumar ende ennu kaashu medikkan vendi cheyunnadano ennu njan ingane double guess cheyidondirikkum. That is unwanted cycles in my head versus oru company ende company il equity ulla oru co-founder enodu parayana, dude, this is going to take you 2 months nu parnja, oh shit, okay, I have to bring it down to 3 weeks ennu enikku ariyan pattu. So different elements under about having a co-founding team with making and selling ability within the team. Yadakku ivide oru question njan pagadhikku miss cheyidarunnu. Yeah, okay, Sanjay had choichirunnu. Okay, cool. Okay, what else? നമ്മുടെ കൂട്ടത്തിലെ രണ്ട് ലേഡീസോ മൂന്ന് ലേഡീസോ ഏതാണ്ട് അന്തെന്നുള്ളത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഒന്നുമില്ലേ? സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്ന വേൾഡിൽ പൊതുവെ വളരെ കുറച്ച് ലേഡീസ് സാന്നിധ്യമേ ഉണ്ടാവാറുള്ളൂ, വിച്ച് ഇസ് നോട്ട് ഗ്രേറ്റ്. ബട്ട് ഫോർ ദ പീപ്പിൾ ഹു ആർ ഹിയർ, എനി ക്വസ്റ്റ്യൻസ്? ആരൊക്കെ എനിക്ക് ലിങ്ക്ഡ് ഇൻ റിക്വസ്റ്റ് അയച്ചു, ഞാനത് കണ്ടു. Any guidance on cap table? Very much outside product management, sure. Enda arayendathu neethu, what can I talk about cap table? Meanwhile, others, what else can I tell? How did you get into Techstars? Was pretty simple. Enikku Techstars ende oru friend Techstars inde md ada friend aayirunnu. I got connected to the md and then that guy called me, 30 minute samsarichu, he offered Techstars Seattle, I accepted it, done. Nan form adin session chumma oru perne fill cheythu koduthu, inganeyanu nan Techstars kerriyathu. But typically the way for a company to get into Techstars, and I'm helping a couple of Kerala companies to do it now, is you choose which program you want to be part of, ennittu aa Techstars inde edengil oru alumni ye kandupidichu recommendation vidida. Nan oru Techstars alumni aanu, enikku Techstars Seattle um Techstars Seattle ആണ് എനിക്ക് നന്നായിട്ട് അറിയാവുന്നത്, അറ്റ്ലാന്റ ഒക്കെ കുറച്ചറിയാം. അപ്പോൾ ഇഫ് യു സെൻഡ് ഇറ്റ് ടു മീ, ഐ ക്യാൻ ഫോർവേഡ് ഇറ്റ് ടു ദ എം ഡി, ഞാൻ തന്നെ എം ഡി നിങ്ങൾക്ക് ഒരു ഒരു ഫേവറബിൾ പൊസിഷൻ തരും, ബിക്കോസ് ആൻ അലുംനൈ റെക്കമെൻഡഡ്. എന്നിട്ട് ദേ വിൽ പുട്ട് യു ത്രൂ ദ പ്രോസസ് ആൻഡ് ദാറ്റ്സ് ഹൗ. അത് Techstars മാത്രമല്ല, എവറി എനി ഇൻക്യുബേറ്റർ ഓർ ആക്സിലറേറ്റർ, ദാറ്റ് ഇസ് എ വേ ടു ഗോ. ഞാൻ ഫസ്റ്റ് ടൈം പ്രൊഫൗണ്ടേഴ്സ് ചെയ്തപ്പോൾ ഒബിയസ്ലി ഐ ഡിഡ് നോ എനിബഡി. വി വെന്റ് ത്രൂ മൈക്രോസോഫ്റ്റ് ആക്സിലറേറ്റർ, സ്റ്റാർട്ടപ്പ് ചില്ലി, ആൻഡ് ബ്ലാക്ക് ബോക്സ് കണക്ട് ആക്സിലറേറ്റർ സിലിക്കോൺ വാലി. മൂന്ന് ആക്സിലറേറ്റർ കൂടെ പോയി. അത് മൂന്നും ആരെ അറിയത്തൊന്നുമില്ല. ഞാൻ പോയി ഫോം ഫില്ല് ചെയ്തു, അവർ ഇന്റർവ്യൂവിന് വിളിച്ചു, നമ്മൾ ഇന്റർവ്യൂവിന് ഇരുന്നു, ഇന്റർവ്യൂ ജയിച്ചു, വി ഗോട്ട് ത്രൂ. അത്രേ ഉള്ളൂ, വളരെ സിമ്പിൾ ആയിരുന്നു. റിസ്വാൻ, ഇഫ് ഐ ഡിഡ്ന്റ് ആൻസർ യു വെൽ, ഇഫ് യു വാണ്ട് മോർ, യാ, വി കാൻ ഡബിൾ ക്ലിക്ക്. നീതു, ക്യാപ് ടേബിൾ എന്താണ് അറിയേണ്ടത് ഒന്ന് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ. Yeah. Other questions? Yeah, just one more question. Nihal. Sure. Yeah. So when should we actually look for funding? So when you know how to use that money efficiently, yeah, that's when you look for funding. Other see, idea stage la aarum funding tharathilla, so don't look for it. Let me take a step back. ഞാൻ അതിനെ കുറിച്ച് കുറച്ച് അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്യാം, സോ ദാറ്റ് വിൽ ബി ഹെൽപ്ഫുൾ. ഒരു കമ്പനിയുടെ ലൈഫ് ടൈമിൽ ദർ ആർ ഒത്തിരി കൈൻഡ് ഓഫ് ഫണ്ടിങ് ഉണ്ടല്ലോ. അതിൽ നിങ്ങളുടെ സ്റ്റേജിൽ നിങ്ങൾ കെയർ ചെയ്യേണ്ട ഫണ്ടിങ് എന്ന് വെച്ചാൽ ഏഞ്ചൽ ഫണ്ടിങ്, സീഡ് ഫണ്ടിങ്, സീരീസ് സി. അതിനുശേഷം ഉള്ളത് ബൈ ദാറ്റ് ടൈം യു വിൽ ബി സ്മാർട്ട് ഇനഫ് ടു ഫിഗർ ഔട്ട് വാട്ട് ഹാപ്പൻസ് ആഫ്റ്റർ വേർഡ്സ്. സോ ഐ എം നോട്ട് ഗോണ ടച്ച് ദെയർ. നിങ്ങളുടെ ഇതിൽ ഐഡിയ കഴിഞ്ഞ് പ്രോട്ടോടൈപ്പ് ചെയ്തൊരു എം വി പി ഉണ്ട്, സം ലെവൽ ഓഫ് എവിഡൻസ് ഉള്ളപ്പോഴാണ് ഏഞ്ചൽ റൗണ്ട് റേസ് ചെയ്യുന്നത്. ഫസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് 3F എന്ന് പറയുന്ന റൗണ്ടാണ്.
ഫ്രണ്ട്സ് ഫാമിലി ആൻഡ് ഫൂൾസ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കറിയാവുന്നവരുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കുക, അത് ശ്രദ്ധിച്ച് മേടിക്കണം. ഒരുത്തൻ്റെ ആകെ 25,000 രൂപയാണ് സേവിംഗ് ഉള്ളത്, അവൻ്റെയും 25,000 രൂപ മേടിച്ചാൽ നല്ല ചാൻസ് ഉണ്ട് അവന് നിങ്ങൾ തമ്മിൽ ബദ്ധ ശത്രുക്കളാവാനായിട്ട്. സോ ബി വെരി കെയർഫുൾ ഹൂ യു ടേക്ക് മണി ഫ്രം. പക്ഷേ യാ, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കകത്ത് നിന്ന് ഒരു ചെറിയ റൗണ്ട് റേസ് ചെയ്യുക, ആൻഡ് ദാറ്റ് റൗണ്ട് ഇസ് പ്രോബബ്ലി സംവെയർ ബിറ്റ്വീൻ $100,000 ടു $400,000. റൈറ്റ്? അപ്പോൾ ഒരു എത്ര, ഒരു 50 ലക്ഷം രൂപ മുതൽ 2.5 കോടി രൂപ വരെയൊന്നും വല്ലതും വല്ലതും ഇത് ചെയ്യുക. അതിനുശേഷം അപ്പൊ അവിടെ എത്തി നിൽക്കുന്നത് നിങ്ങളുടെ ഒരു പ്രോട്ടോടൈപ്പ് ഉണ്ട്, എന്തെങ്കിലും ഒരു ഏർലി എവിഡൻസ് ഉണ്ട് ദാറ്റ് ആ പ്രോട്ടോടൈപ്പിന് എന്തെങ്കിലും ഒരു വാല്യൂ ഉണ്ടെന്ന്. അതൊരു വാലിഡേഷൻ ആവാം, 3-4 പൈലറ്റ് കസ്റ്റമേഴ്സ് ആവാം, ഗ്രോത്ത് ആവാം, എൻഗേജ്മെന്റ് ആവാം, വാട്ട് എവർ യു ഡിഫൈൻ ഈസ് യുവർ കീ മെട്രിക്. ബി ടു ബി സാസ് കമ്പനീസിനെ സംബന്ധിച്ചിടത്തോളം ഇറ്റ് ഇസ് ഓൾവേസ് പ്രിറ്റി മച്ച് പൈലറ്റ്സ് ഓർ റവന്യൂ. ബി ടു സി കമ്പനീസിനെ സംബന്ധിച്ചിടത്തോളം ഇറ്റ് ഇസ് എ സെറ്റ് നമ്പർ ഓഫ് യൂസേഴ്സ് ആൻഡ് എൻഗേജ്മെന്റ്. എല്ലാ ദിവസവും ഡെയിലി ആക്റ്റീവ് യൂസേഴ്സ് ഡി എ യു ഡിവൈഡഡ് ബൈ ടോട്ടൽ നമ്പർ ഓഫ് യൂസേഴ്സ് അല്ലെങ്കിൽ ടോട്ടൽ അഡോപ്ഷൻ, ഇങ്ങനെയൊക്കെ പറയുന്നത് യു ക്യാൻ കൺസ്ട്രക്ട് യുവർ എന്താണോ നിങ്ങൾക്ക് വേണ്ട മെട്രിക് ദാറ്റ് യു വാണ്ട് ഇൻവെസ്റ്റേഴ്സ് ടു ഇൻഡെക്സ് ഓൺ, അത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. എന്നിട്ട് ടെൽ ദ സ്റ്റോറി അറൗണ്ട് ദാറ്റ്. ദെൻ അതാണ് നിങ്ങളുടെ ഏഞ്ചൽ റൗണ്ട്. അപ്പൊ ആ ഏഞ്ചൽ റൗണ്ട് കൊണ്ട് നിങ്ങളുടെ ഇതെന്തായിരിക്കാന്ന് വെച്ചാൽ യു ഹാവ് ടു ഗെറ്റ് ടു ഒരു സീഡ് റൗണ്ട്. സീഡ് റൗണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ 1 million to 2 million dollars ആണ് ഞാൻ പറയുന്ന സീഡ് റൗണ്ട് എന്ന് വെച്ചാൽ 7 കോടി മുതൽ 15 കോടി അല്ലെ 20 കോടി എന്ന് പിടിച്ചു. അതാണ് നിങ്ങളുടെ സീഡ് റൗണ്ട് ടിപ്പിക്കലി. ആൻഡ് സീഡ് റൗണ്ട്സ് ആർ യൂഷ്വലി ഡൺ ബൈ സീഡ് ഫണ്ട്സ്. സീഡ് റൗണ്ട് ചെയ്യുമ്പോൾ ഡോണ്ട് ഗോ ആൻഡ് ടോക്ക് ടു വിസിസ്, വിസിസ് കം ലേറ്റർ. ഇതെല്ലാവരും ചെയ്യുന്ന മിസ്റ്റേക്ക്, ഞാനും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് 65 നോ കിട്ടിയത്. പോയി വിസിസിനോട് സംസാരിച്ചു, വെൻ ഐ വാണ്ടഡ് ടു റേസ് $400,000, ദാറ്റ് വാസ് എ സീഡ് റൗണ്ട്. അപ്പോൾ ആ സീഡ് റൗണ്ടിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെ ടിപ്പിക്കലി 500,000 മുതൽ $1 million ചെക്ക് എഴുതുന്ന ഒരു സീഡ് ഫണ്ട് നിങ്ങൾക്ക് ഫണ്ട് ചെയ്യാൻ സമ്മതിച്ചാൽ ബാക്കിയുള്ള ഇതോടെ ചേർത്ത് നിങ്ങളൊരു 4-5 പേരുടെ നിന്ന് കാശ് മേടിച്ച് ക്ലോസ് ചെയ്യാൻ പറ്റും ആ റൗണ്ട്. അതിലെത്തണമെങ്കിൽ നിങ്ങൾക്ക് ടിപ്പിക്കലി വേണ്ടത് ഒരു ബി ടു ബി സാസ് അഗെയിൻ പറയുകയാണെങ്കിൽ ഒരു ഐഡിയലി $10,000 മന്ത്ലി റെക്കറിംഗ് റവന്യൂ. അവിടെ എത്തുമ്പോൾ യു ആർ റെഡി ഫോർ എ സീഡ് റൗണ്ട്. ബി ടു സി ഭയങ്കര ഇസ് ഓൾ ഓവർ ദ പ്ലേസ്, ഇറ്റ് റിയലി ഡിപ്പെൻഡ്സ് റൈറ്റ്. അത് ഗ്രോത്തും എൻഗേജ്മെന്റും അത് എവിടെ വേണേലും ആവാം. ലൈക്ക് സംതിങ് ലൈക്ക് ഇപ്പൊ ക്ലബ് ഹൗസിന്റെ ഒക്കെ വാല്യുവേഷൻ പോകുന്ന കണ്ട പ്രാന്തായി പോകും. ബിക്കോസ് ഇറ്റ്സ് ഇനോ അത് നെറ്റ്വർക്ക് എഫക്ട്, മാർക്കറ്റ് പ്ലേസ് എഫക്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ വരും ബി ടു സിക്ക്. അത് സോ ഇറ്റ്സ് ഡിഫിക്കൽട്ട് ടു ഡിഫൈൻ. പക്ഷേ ബി ടു സിക്ക് എസ്പെഷ്യലി സോഷ്യൽ അല്ലെങ്കിൽ മാർക്കറ്റ് പ്ലേസ് മോഡൽസ് പോലത്തെ സാധനങ്ങൾക്ക് ദർ ഇസ് സംതിങ് കോൾഡ് എസ് എ ഗ്രോത്ത് കോഎഫിഷ്യന്റ്. എനിക്കത് കൃത്യമായിട്ട് അറിയത്തില്ല, ബിക്കോസ് ഐ ഹാവ് നോട്ട് ഡൺ ബി ടു സി മൈ സെൽഫ് റൈറ്റ്. സോ ഐ ഡോ വോണ്ട് ടോക്ക് അബൌട്ട് തിങ്സ് ദാറ്റ് ഐ ഡോണ്ട് നോ. ഞാൻ എപ്പോഴും എനിക്കറിയാവുന്നതിനെ കുറിച്ച് മാത്രം സംസാരിക്കാൻ ശ്രമിക്കുന്ന ആളാണ്. പക്ഷേ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത ഒരു ഗ്രോത്ത് കോഎഫിഷ്യന്റ് എന്നോ മറ്റേ പറഞ്ഞൊരു സാധനമുണ്ട്, അതിന്റെ പെർസെൻറ്റേജ് 1 point something എത്തുമ്പോഴാണ് ദാറ്റ് യുവർ പ്രോഡക്റ്റ് ഇസ് ഗോണ ബ്രേക്ക് ദ റൂൾസ് ആൻഡ് കീപ് ഗ്രോയിങ്. അപ്പോൾ അതുണ്ടെന്ന് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുമ്പം ആൾക്കാർ കണ്ടപാനം കാശ് തരും. Does that make sense, Nihal? Yes. Yeah. Series നിങ്ങൾ ചെയ്യുന്നത് ടിപ്പിക്കലി നിങ്ങൾ $1 million ARR ഹിറ്റ് ചെയ്യുമ്പോഴാണ്. 5 കോടിക്ക് മുകളിൽ 6 കോടി രൂപ കൂടുതൽ ആനുവൽ റെക്കറിംഗ് റവന്യൂ എത്തുമ്പോൾ you can go raise your series A. കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. വിശാലാണേ. പറയൂ വിശാൽ. അതിനകത്തൊരു പോയിന്റ് എനിക്ക് ആഡ് ചെയ്യാനുണ്ട് സ്റ്റാർട്ടപ്പിനോട് പറയാൻ വേണ്ടി. ഈ പറയുന്ന ഏഞ്ചൽ റൗണ്ടിൽ കുറെ ഫ്രണ്ട്സ് ആരെയും സപ്പോർട്ട് ചെയ്യും. അപ്പൊ ഇനീഷ്യൽ സ്റ്റേജിനകത്ത് ഞാൻ കണ്ട 2-3 സ്റ്റാർട്ടപ്സിന്റെ അവസ്ഥയാണ് പറയുന്നത്. ഇനീഷ്യൽ റൗണ്ടിൽ ഫണ്ട്സ് ഇല്ലാത്തതുകൊണ്ട് നമ്മള് കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനി ആണെന്നുണ്ടെങ്കിൽ ഇക്വിറ്റീസ് കൊടുക്കും. ചിലവര് ലൈക്ക് 30% ഒക്കെ കൊടുത്ത ചരിത്രങ്ങളുണ്ട്, എനിക്കറിയാവുന്ന സ്റ്റാർട്ടപ്സ് ഉണ്ട്. അവര് നെക്സ്റ്റ് സ്റ്റേജിലോട്ട് പോകുമ്പോൾ അവർ ഭയങ്കര ബുദ്ധിമുട്ടില് അനുഭവപ്പെടും. അപ്പൊ ഈ ഇക്വിറ്റി കൊടുക്കുന്നത് ഭയങ്കര ഒരു പ്രോബ്ലം ആണ് ആ സ്റ്റേജിനകത്ത്. അതിനെപ്പറ്റി എന്താണ് അർജുൻ എന്ന് പറയാനുള്ളത് അതിനകത്ത്? അതിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാല് ഇടുന്ന ഇൻവെസ്റ്റേഴ്സിനും മേടിക്കുന്ന ഫൗണ്ടേഴ്സിനും അത് എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് അറിയാത്തതിന്റെ ഒരു കുഴപ്പമാണത്. അതായത്
and this is answering Neetu's question a little bit, Rizwan's question. സഞ്ജയുടെ ക്വസ്റ്റിലേക്ക് നമുക്ക് വരാം. നിങ്ങളൊരു കമ്പനി തുടങ്ങി, ആ കമ്പനി തുടങ്ങിയിട്ട് ആ കമ്പനി വലിയ കമ്പനി ആവുകയാണെന്ന് വിചാരിച്ചു, അതാണല്ലോ നമ്മുടെ ഒക്കെ ആഗ്രഹം. ആ വലിയ കമ്പനി ആവുക എന്ന് പറഞ്ഞാൽ യു ആർ ഗോണ റേസ് സംവെയർ ബിറ്റ്വീൻ 4 to 7 rounds, 4 to 8 rounds റേസ് ചെയ്യണം. അതിൻ്റെ ഫസ്റ്റ് റൗണ്ട് ഈ ഏഞ്ചൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി റൗണ്ട് എന്ന് പറയുന്നത് ഫ്രണ്ടും ഫാമിലി ഇടുന്നതായതുകൊണ്ട് ഇറ്റ് ഡസൻ റീലി ലൈക്ക് അതിനൊരു വാല്യുവേഷൻ ക്യാപ്പ് ഒന്നും പറയാൻ പറ്റില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഫസ്റ്റ് റൗണ്ടിന് ഇക്വിറ്റി കൊടുക്കരുത്. ഇക്വിറ്റിയിലും അതിലേക്ക് ഒന്നും കയറാതെ സിമ്പിളായിട്ടുള്ള ഒരു ഡോക്യുമെന്റ് എഴുതി കാര്യം നടത്തുക. അതായത് നാട്ടിലാണെങ്കിൽ എന്താ കൺവേർട്ടബിൾ ഡെറ്റ് എന്ന് പറയുന്ന ഇൻസ്ട്രുമെന്റ് യൂസ് ചെയ്യാറ്. സോ ദാറ്റ്സ് എ സിമ്പിൾ 2-page ഡോക്യുമെന്റ്, ഗെറ്റ് ഇറ്റ് ഡൺ, റൈറ്റ്. കൂടുതൽ ഇതിലേക്ക് പോകരുത്. യു എസ് എൻറ്റിറ്റീസ് ആണെങ്കിൽ സേഫ് യൂസ് ചെയ്യുക. വൈ കോമ്പറേറ്റർ സേഫ് എന്ന് ഇത് കഴിഞ്ഞാൽ സേഫ് കിട്ടും. ദാറ്റ് ഈസ് സിമ്പിൾ എഗ്രിമെന്റ് ഫോർ ഫ്യൂച്ചർ ഇക്വിറ്റി, അതാണ് സേഫ്. അത് വെച്ച് ഇക്വിറ്റി ഇതിലേക്ക് പ്രൈസ്ഡ് റൗണ്ടുകളിലേക്ക് പോവാതെ ഒരു ക്യാപ്പ് ഡിഫൈൻ ചെയ്യുക. ക്യാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത റൗണ്ടിൽ നിങ്ങളുടെ പെർഫോമൻസിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഈ റൗണ്ടിലെ വാല്യുവേഷൻ ഡിഫൈൻഡ് ആവുന്നത്. അപ്പോൾ എൻ്റെ സജഷൻ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് റൗണ്ടിൽ ഇനീഷ്യൽ സീരീസ് എ വരെയുള്ള റൗണ്ടിൽ ടിപ്പിക്കലി യു വിൽ ഡൈല്യൂട്ട് ബിറ്റ്വീൻ 15% to 25% ഇൻ ഈച്ച് റൗണ്ട്. അത് അതിന് മുകളിൽ പോകരുത്. അതിന് മുകളിൽ പോയാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം വിശാൽ പറഞ്ഞ എക്സാമ്പിൾ 49% കൊടുത്തു എന്ന് വിചാരിക്കുക, 50 lakh rupees കിട്ടിയല്ലോ, 49%, ഓക്കെ, ഓൾ വെൽ. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫൗണ്ടേഴ്സിന്റെ ഹോൾഡിങ് ഇപ്പം 51% ആയിട്ട് കുറഞ്ഞു. അതാണ് ആദ്യത്തെ പ്രശ്നം. ഒരു റൗണ്ടും കൂടെ റേസ് ചെയ്ത് കഴിയുമ്പോൾ ഈ 51% ഉള്ള ഫൗണ്ടേഴ്സിന്റെ 25% പിന്നെയും പോകും. അപ്പം 25% എന്ന് പറയുമ്പോഴത്തേക്ക് 12.5-13% പോകും. അപ്പൊ അവരുടെ രണ്ടു പേരോ അല്ലെങ്കിൽ മൂന്ന് പേരുടെയോടെ ഹോൾഡിങ് 35%, 36% കുറയും. ഇതിന്റെ കൂട്ടത്തിൽ ഓരോ റൗണ്ട് റേസ് ചെയ്യുമ്പോഴും എംപ്ലോയി സ്റ്റോക്ക് ഓപ്ഷൻസ് കൊടുക്കാൻ വേണ്ടി പൂള് വലുതാക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതൊരു 10% അല്ലെ 5% വീതം എല്ലാ പ്രാവശ്യവും നമ്മുടെ ഇന്ന് പോകും. അപ്പൊ ആ 35 പിന്നെ ഒരു 10% പോയി 32% മൂന്ന് ഫൗണ്ടേഴ്സിന് രണ്ട് റൗണ്ട് കഴിഞ്ഞപ്പോ. അപ്പൊ അപ്പൊ വരുന്ന ഒരു ഇൻവെസ്റ്റർ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ദൈവമേ, ഇവൻ ഒരു മൂന്ന് റൗണ്ടും കൂടെ റേസ് ചെയ്ത് കഴിയുമ്പോൾ ഇവന്റെ കയ്യിലുള്ള ഫൗണ്ടേഴ്സിന്റെ ടോട്ടൽ ഇക്വിറ്റി എല്ലാം കൂടെ കൂട്ടിയാൽ ഒരു 4-5% കാണും, വിച്ച് ഇസ് നോട്ട് മോട്ടിവേറ്റിംഗ് ഇനഫ് ഫോർ ദീസ് ഫൗണ്ടേഴ്സ്. സോ ദീസ് ഗൈസ് ആർ ഗോണ ഡ്രോപ്പ് ദിസ് ആൻഡ് ഗോ, റൈറ്റ്. അപ്പോൾ ഫൗണ്ടേഴ്സിന്റെ കയ്യിൽ ആവശ്യത്തിന് ഇക്വിറ്റി ഇതൊരു ബാലൻസ്ഡ് ഗെയിമാണ്. ഇൻവെസ്റ്റേഴ്സിന് അവരുടെ കയ്യിൽ ആവശ്യത്തിന് കിട്ടുകയും വേണം, എന്നാൽ ഫൗണ്ടേഴ്സിന്റെ കയ്യിൽ ആവശ്യത്തിനുള്ളത് കൊടുക്കുകയും വേണം. ഇല്ലെങ്കിൽ ഫൗണ്ടേഴ്സ് മോട്ടിവേറ്റഡ് ആവത്തില്ല ഈ സാധനം ഓടിക്കാനായിട്ട്. അപ്പൊ ഈ 49% മേടിച്ചു വെച്ചേക്കുന്ന ഇൻവെസ്റ്ററിന്റെ വിചാരം, ഐ ഗോട്ട് 49%, അമേസിംഗ്. പക്ഷെ പുള്ളി അത് എടുത്ത ആ മൊമെന്റിൽ വാട്ട് ഹി ഡിഡ് ഇസ് ഹി മെയ്ഡ് ദാറ്റ് കമ്പനി നോൺ ഇൻവെസ്റ്റബിൾ ഫോർ ഫ്യൂച്ചർ റൗണ്ട്സ്. അപ്പൊ ഹി ഈസ് ഹോൾഡിംഗ് ഓൺ ടു 49% ഓഫ് നത്തിങ്. അത് പുള്ളിക്ക് അറിയത്തില്ല, അത് അങ്ങനെ വിവരമില്ലാത്ത ഇൻവെസ്റ്റേഴ്സ് ആണ് അത് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ. ബട്ട് സോ യു ഗൈസ് ഗോട്ട് ബി കെയർഫുൾ. 15 to 25%, 25% മുകളിൽ പോവുകയേ ചെയ്യരുത്. ട്രൈ ടു കീപ് ഇറ്റ് ടു ലൈക്ക് 18%. അതാണ് നിങ്ങളുടെ ഒരു ഒരു ഇത്. സോ റിസ്വാനും നീതു അത് പറഞ്ഞു. ക്യാപ് ടേബിൾ ചോദിക്കുന്നവരുടെ, നീതു സ്പെസിഫിക്കലി ക്യാപ് ടേബിൾ ചോദിക്കുന്നവർ ചോദിക്കുന്നത് നിങ്ങളുടെ കമ്പനിയുടെ ഷെയർ പാറ്റേൺ ആണ് ക്യാപ് ടേബിൾ എന്ന് പറഞ്ഞാൽ, റൈറ്റ്. ഹൗ മച്ച്, അപ്പോൾ നിങ്ങൾ വേറൊരു കാര്യം ആസ് ഫൗണ്ടേഴ്സ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, ഡോണ്ട് സ്റ്റാർട്ട് തിങ്കിങ് ഇൻ നമ്പർ ഓഫ് ഷെയർസ് റാദർ ദാൻ പെർസെൻറ്റേജസ്. കാരണം പെർസെൻറ്റേജ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾ കമ്പനി തുടങ്ങുമ്പോൾ മിക്കവാറും ചെയ്യുന്നത് ഒരു 1,000,000 shares, 1,000,000 അല്ലെങ്കിൽ 100,000 shares, 10,000,000 shares. യു എസിലൊക്കെ കമ്പനി തുടങ്ങുന്നത് 10,000,000 shares തുടങ്ങുന്നത്. ആ 10,000,000 shares എടുത്തിട്ട് 5 million ഒരാൾക്ക്, 4 million വേറൊരാൾക്ക്, 1 million ഈ സോപ്പിന്, അങ്ങനെ മൂന്നായിട്ട് തിരിച്ചാണ് തുടങ്ങുന്നത്. ഇതിനെയാണ് ക്യാപ് ടേബിൾ എന്ന് വിളിക്കുന്നത്. അർജുൻ ഓൺസ് 50%, അജീഷ് ഓൺസ് 40%, എംപ്ലോയി സ്റ്റോക്ക് ഓപ്ഷൻ ഓൺസ് 10%, ടുഗെദർ ഇറ്റ് ഇസ് 100%. ഈ ടേബിളിനെയാണ് ക്യാപ് ടേബിൾ എന്ന് വിളിക്കുന്നത്. നൗ വാട്ട് ഹാപ്പൻസ് ഇസ് ഒരു ഇൻവെസ്റ്ററിന് 10% ഇക്വിറ്റി കൊടുത്തിട്ട് നമ്മൾ കുറെ കാശ് ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ 10% ഷെയർ കൂട്ടണമെന്നാണ് അർത്ഥം. അതായത് 10,000,000 എന്ന് വെച്ചാൽ 1 million share ആഡഡ് ആവും. എന്നിട്ട് ആ 1 million share ഇൻവെസ്റ്റർ 1 owns 10,000,000 share എന്നാവും. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങൾക്കിപ്പോഴും അർജുന് ഇപ്പോഴും 5 million ഉണ്ട്, അജീഷിന് ഇപ്പോഴും 4 million ഉണ്ട്, ഈസോപ്പിന് ഇപ്പോഴും 10 million ഉണ്ട്. പക്ഷേ ദ നെറ്റ് പെർസെൻറ്റേജ് കുറഞ്ഞു. കാരണം പണ്ട് അതിന്റെ ഡിനോമിനേറ്റർ 10 million ആയിരുന്നു, ഇപ്പൊ അത് 11 million ആയി. ഡസ് ദാറ്റ് മേക്ക് സെൻസ്?
അതുകൊണ്ട് നിങ്ങൾ ഷെയർസിന്റെ നമ്പറിൽ വേണം ആലോചിച്ച് നോക്കാനായിട്ട്. എപ്പോഴും ആലോചിച്ച് നോക്കുമ്പോൾ ഷെയറിന്റെ നമ്പറിലേക്ക് ആലോചിച്ച് തുടങ്ങി കഴിഞ്ഞാൽ ഇറ്റ് വിൽ ബി മോർ അബ്സല്യൂട്ട്സ്, സോ യു വിൽ ഹാവ് മോർ ക്ലാരിറ്റി തിങ്കിങ് അബൌട്ട് ഇറ്റ്. ഷുഡ് ബി മെൻഷൻ ടോട്ടൽ വാല്യൂ ഓഫ് കമ്പനി ഇൻ ക്യാപ് ടേബിൾ? നോ, യു ഷുഡിൻറ്റ് മെൻഷൻ. ഈ വാല്യുവേഷൻ എന്ന് പറയുന്ന ഒരു മത്തിക്കച്ചവടമാണ് ബേസിക്കലി. കാരണം ദർ ഇസ് നോ സയൻസ് ടു ആൻ ഏർലി സ്റ്റേജ് വാല്യുവേഷൻ. There are metrics, ranges that you can agree to at a by and large. പക്ഷേ എനിക്ക് വേണമെന്ന് ഞാൻ വാശി പിടിക്കുന്നതും എനിക്ക് തരാൻ ഒരു ഇൻവെസ്റ്റർ തയ്യാറാകുന്നതും തമ്മിലാണ് ആ മത്തിക്കച്ചവടം എന്ന് പറയുന്നത്. ഇതിനൊരു കിലോയ്ക്ക് 90 രൂപ, ഇല്ല 80 രൂപ, ഇല്ല 75 രൂപ. അറ്റ് സം പോയിന്റ് യു വിൽ റീച്ച് എ മിഡിൽ ലൈൻ ദാറ്റ് എൻഡ്സ് അപ്പ് ബീയിങ് ദ വാല്യുവേഷൻ ഓഫ് ദ കമ്പനി. ഇതിൽ ഞാൻ പറയുന്നത് കൂടുതലും യു എസ് സ്റ്റാൻഡേർഡ് ആയി പോകും. ലെറ്റ് മീ ട്രൈ ടു തിങ്ക് ഫ്രം ഇന്ത്യൻ ആംഗിൾ. ഒരു 6 കോടി രൂപ ക്യാപ്പില്, 6 കോടി വാല്യുവേഷനിൽ നിങ്ങൾക്കൊരു 1 കോടി രൂപ റീസ് ചെയ്യാം. അപ്പൊ നിങ്ങളുടെ ഡയല്യൂഷൻ വരുന്നത് 1/6 × 100 ആണ്. എന്ന് വെച്ചാൽ 16.6% ആയിരിക്കും നിങ്ങളുടെ അപ്പോഴത്തെ ഡയല്യൂഷൻ. ദാറ്റ് ഇസ് എ ഫെയർ റീസ്. 1 കോടി രൂപ നിങ്ങൾക്ക് 6 കോടി രൂപ ക്യാപ്പിൽ റീസ് ചെയ്യണമെങ്കിൽ ദാറ്റ് ഇസ് ഫൈൻ. അപ്പൊ ഈ 6 കോടി ക്യാപ്പ് എന്ന് വെച്ചാൽ 6 കോടി വാല്യുവേഷൻ നിങ്ങൾക്ക് തരാനായിട്ട് ഇൻവെസ്റ്റേഴ്സ് തയ്യാറാണോ? ആകണം. ആകാനും മാത്രമുള്ള എവിഡൻസ് നിങ്ങൾ കൊടുക്കണം. അപ്പൊ നിങ്ങളിത് ഏർലി ഏർലി ആവും തോറും ഈ 6 കോടി എന്ന് പറയുന്നത് താഴോട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ സജഷൻ, ഫസ്റ്റ് റൗണ്ട് തന്നെ 4 കോടിക്കും 6 കോടിക്കും ഇടയ്ക്ക് വേണം നിങ്ങളുടെ വാല്യുവേഷൻ കീപ്പ് ചെയ്യാൻ, അത് താഴോട്ട് വരാതിരിക്കുക. സെക്കൻഡ് റൗണ്ട് മോസ്റ്റ്ലി സീഡ് റൗണ്ട് എന്ന് പറയുന്നത് ഈ 1.5 മില്യൺ, ആ ഇങ്ങനെ എടുത്താൽ മതി, 1.5 മില്യൺ, അതായത് 10 കോടി. 10 കോടിക്ക് 25% നിങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വാല്യുവേഷൻ 40 കോടി വരും. 40-ന് 45 കോടിക്ക് ഇടയ്ക്കാന്ന് വിചാരിച്ചു. സോ യുവർ സെക്കൻഡ് റൗണ്ട് സീഡ് റൗണ്ട് വാല്യുവേഷൻ ഫോർ $1 million റേ ഷുഡ് ബി ബിറ്റ്വീൻ 30 കോടി to 45 കോടി. ഇതായിരിക്കണം നിങ്ങളുടെ സെക്കൻഡ് റൗണ്ട്. ഞാൻ അവിടെ നിർത്തുകയാണ്, കാരണം അവിടെ വരെ നിങ്ങൾ എത്തിക്കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ബാക്കി ഫിഗർ ഔട്ട് ചെയ്തോളൂ. നീതു ടോട്ടൽ വാല്യൂ പറയരുത്. ഇതൊരു ഞാൻ പറഞ്ഞ പോലെ ഒരു കോൺവെർസേഷൻ ആയിരിക്കണം. നിങ്ങൾക്ക് ഒരു ഐഡിയ വേണം എത്ര ആയിരിക്കണം എന്നുള്ളത്. എന്നിട്ട് ആ ഐഡിയ വെച്ച് വേണം നിങ്ങൾ സംസാരിക്കാൻ. നിങ്ങൾക്ക് എത്ര ചോദിക്കണമെന്ന് തോന്നുന്നോ അതിൻ്റെ കൂട്ടത്തിൽ ഒരു 25% കൂടെ കൂട്ടിയിട്ട് ചോദിച്ചു തുടങ്ങുക. സോ ദാറ്റ് ഇറ്റ് വിൽ കം ഡൗൺ. നിങ്ങൾക്ക് 4 കോടി ചോദിക്കാൻ ഇത്ര അൺകംഫർട്ടബിൾ കോൺവെർസേഷൻ ആണ്. പക്ഷേ യു ഹാവ് ടു ഗെറ്റ് ടു എ പോയിന്റ് വെയർ യു ഷുഡ് ബി ബുള്ളിഷ് അബൌട്ട് യുവർ കമ്പനി. യു കനോട്ട് ഗോ ദെയർ ആൻഡ് ബി ട്രംബ്ലിംഗ്ലി സേ 4 crores, റൈറ്റ്? യു ഹാവ് ടു ഗോ ദെയർ ആൻഡ് സേ 6 crores. ഇതാണ് സംഭവം. താഴെയാണ് എൻ്റെ ഫസ്റ്റ് റൗണ്ട് ഞാൻ റേസ് ചെയ്തപ്പോൾ അടിപൊളി ഇൻവെസ്റ്റേഴ്സ്, അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരുടെ പേര് പറഞ്ഞാൽ നിങ്ങൾ ഓ വാവ് അവരോ എന്ന് ചോദിക്കുന്ന ഇൻവെസ്റ്റേഴ്സ് എന്നോട് പറഞ്ഞു 6 കോടി വാല്യുവേഷൻ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, ഞാൻ ഐ വാസ് ലുക്കിംഗ് അറ്റ് എ വാല്യുവേഷൻ, പറ്റത്തില്ല. അവർ പറഞ്ഞു ഐ യു സെയിങ് നോ ടു മീ? ഐ ആം സെയിങ് നോ ടു യു. ഞാൻ നല്ല രീതിയിൽ ഇതിൻ്റെ അകത്ത് പ്രശ്നമൊന്നുമില്ല, വി ആർ സ്റ്റിൽ സൂപ്പർ ഗുഡ് ഫ്രണ്ട്സ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വർഷം സിലിക്കൺ വാലി വെച്ച് കണ്ടായിരുന്നു. സോ വി ആർ ഗുഡ് ഫ്രണ്ട്സ്, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഹി ഡിഡ്ന്റ് ഗെറ്റ് ടു മൈ വാല്യുവേഷൻ ആൻഡ് ഐ സെഡ് ഓക്കെ വി ആർ വാക്കിംഗ് അവേ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മുടെ വാല്യുവേഷനെ പറ്റി ഒരു ഇത് വേണം, അതിൻ്റെ അകത്ത് ഉറച്ചു നിൽക്കാനും വാശി പിടിക്കാനും പറ്റണം. ഒരു ഇൻട്രസ്റ്റിംഗ് കോൺവെർസേഷൻ ഞാൻ പറയാം എൻ്റെ ഒരു ഇൻവെസ്റ്ററായിട്ട്. അവർ നമ്മളോട് ചോദിക്കും 18 മാസത്തിനുള്ളിൽ നിങ്ങളുടെ കമ്പനി ഇവിടെ എത്തും. അപ്പോൾ നമ്മൾ പറയും 18 മാസത്തിനുള്ളിൽ ഇവിടെ എത്തും എന്ന് നമ്മൾ പറയും. അപ്പോൾ ഉടനെ പുള്ളി എന്നോട് ചോദിച്ചു, അർജുൻ എന്നോട് പറഞ്ഞല്ലോ 18 മാസത്തിനുള്ളിൽ ഇവിടെ എത്തുമെന്ന്. ഞാൻ പറഞ്ഞു അതെ, ആ 18 മാസത്തിനുള്ളിൽ അവിടെ എത്തിയില്ലെങ്കിൽ എനിക്ക് കുറച്ച് ഇക്വിറ്റിയും കൂടെ തരുമോ എന്ന് ചോദിച്ചു. ഫെയർ ക്വസ്റ്റ്യൻ. പുള്ളി അത് ചോദിച്ച തീർന്ന മൊമെന്റ് ഞാൻ തിരിച്ചു ചോദിച്ചു, 18 മാസത്തിൽ അവിടെ എത്തുമെന്ന് ഞാൻ പറഞ്ഞു, ഞാൻ 18 മാസത്തിൽ അതിൻ്റെ ഇരട്ടിയിലെത്തിയാൽ ഞാൻ അങ്ങോട്ട് തന്നിരിക്കുന്നതിൻ്റെ പകുതി എനിക്ക് തിരിച്ചു തരുമോ എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു നമുക്ക് സൈൻ ചെയ്യാം. പറഞ്ഞു ഓക്കെ സൈൻ ചെയ്യാം എന്ന് പറഞ്ഞ് നേരെ സാധാരണ ആദ്യം ഡിസ്കസ് ചെയ്തത് തന്നെ സൈൻ ചെയ്ത് വെച്ചു. സോ വി ഷുഡ് സ്റ്റേ അവർ ഗ്രൗണ്ട്. നമ്മൾ അണ്ടർ ഡോഗ് അല്ല. ഫൗണ്ടേഴ്സ് ഇല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് ഇല്ല. ഇൻവെസ്റ്റേഴ്സിൻ്റെ ജോലിയാണ് ഇതിൽ കാശിടുക എന്നുള്ളത്, റൈറ്റ്? സോ ദേ ആർ ലുക്കിംഗ് ടു ഇൻവെസ്റ്റ് ഇൻ എ ബിസിനസ്, റൈറ്റ്? അവർക്ക് കാശുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്. അവർ നമുക്ക് ചെയ്യുന്ന ഒരു സേവയോ സർവീസോ അല്ല ഫണ്ടിങ് അസ് എന്ന് പറയുന്നത്. അവരിവിടെ നമ്മൾ ഇവിടെയല്ല, അവരിവിടെ നമ്മൾ ഇവിടെയാണ്. സി, ഞാനെന്ന് പറയുന്ന ഫൗണ്ടറിനെ കിട്ടണമെങ്കിൽ എൻ്റെ കൂട്ടത്തിൽ ഇത് ചെയ്യണം. എനിക്ക് ആ ഇൻവെസ്റ്ററിനെ തന്നെ കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. എനിക്ക് 100 ഇൻവെസ്റ്റേഴ്സ് വേറെ ഉണ്ട്. സോ ഇഫ് യു വാണ്ട് ടു വർക്ക് വിത്ത് മീ, ദിസ് ഇസ് വാട്ട് ഇറ്റ് ടേക്സ്. അത് ഒരു ഫെയർ ആയിട്ട് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ 5% ഇക്വിറ്റി എന്ന് പറഞ്ഞ് ചെല്ലരുത്. കാരണം
that doesn't mean anything. ഒരു സീഡ് റൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്ററിന് മിനിമം 15% 13% എങ്കിലും കിട്ടിയില്ലെങ്കിൽ അയാളുടെ ബിസിനസ് ഓടത്തില്ല. So you have to think from that angle as well. This is a very different conversation. നമുക്ക് ഇനി ഒത്തിരി ഡെപ്തി പോകാൻ പറ്റും. An investor mindset, so that you like ഇപ്പോ ഞാൻ പറഞ്ഞ 13% എവിടെന്ന് വരുന്നു എന്നൊരു question ഉണ്ടല്ലോ. That's a, so I don't want to get into a lot of details, but I hope this helped. അർജുൻ, നമുക്ക് ഇതിനകത്ത് ബ്രേക്ക്. ആക്ച്വലി നമ്മൾ എല്ലാം പറയുമ്പോഴും ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിലേ നമ്മൾ ഇതിലോട്ട് എത്താൻ പറ്റത്തുള്ളൂ. ഈ പറയുന്ന ഫണ്ടിങ് ആണെങ്കിലും ഈ പറയുന്ന ഇപ്പൊ നമ്മൾ ഈ പറയുന്ന 42 സ്റ്റാർട്ടപ്സിന് ഐഡിയേഷൻ സ്റ്റേജിലാണ്, കുറച്ച് പേർക്ക് പറയുന്ന പ്രോട്ടോടൈപ്പ് ഉണ്ട്. അപ്പൊ ഈ നമ്മളൊരു 3 മന്ത്സിനകത്ത്, നേരത്തെ അർജുൻ പറഞ്ഞ പോലെ MVP എത്താൻ വേണ്ടി 3 മന്ത്സ് മതിയാവും എന്നാ പറഞ്ഞു. അപ്പൊ നമ്മൾ ഈ ഈ ഒരു ജേണിയിൽ എന്തെങ്കിലും അവർക്ക് പറയാനുണ്ടോ? ലൈക്ക് എന്തൊക്കെ കാര്യങ്ങൾ പെട്ടെന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ പോയിന്റ്സ് നിങ്ങൾ ടേക്ക് ഡൗൺ ചെയ്താൽ മാത്രമേ ഈ ലെവൽ എത്തുള്ളൂ എന്ന് പറയാൻ വേണ്ടി. Yeah, I agree, Vishal. പലപ്പോഴും സ്റ്റാർട്ടപ്സ് ഓവർ ഇൻഡെക്സ് ചെയ്യാറുണ്ട് ഫണ്ടിങ്ങിൽ. ഫണ്ടിങ് എന്ന് പറയുന്നത് ഇസ് നീദർ എ സക്സസ്, ലൈക്ക് നിങ്ങളൊരു നല്ല ബിസിനസ് ബിൽഡ് ചെയ്ത് വരുമ്പോൾ സംഭവിക്കുന്ന ഒരു ബൈ പ്രോഡക്റ്റ് ആണ് ഫണ്ടിങ് എന്ന് പറയുന്ന സാധനം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നല്ല പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ഒരു എനേബിളിംഗ് എലമെന്റ്, എനേബിളിംഗ് ചെക്ക് പോയിന്റ് മാത്രമാണ് ഫണ്ടിങ് എന്ന് പറയുന്ന സാധനം. ഫണ്ടിങ്ങിന് വേണ്ടിയല്ല നമ്മൾ കമ്പനികൾ ഉണ്ടാക്കുന്നത്. ഫണ്ടിങ് കിട്ടിയോണ്ട് നമ്മൾ എങ്ങനെ ചെല്ലണം നിർബന്ധമില്ല. സോ ദാറ്റ്സ് ഗുഡ് വിശാൽ. എന്റെ അഭിപ്രായത്തിൽ ഞാൻ എപ്പോഴും ചെയ്തിട്ടുള്ളതും എനിക്ക് സക്സസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഐ ഹാവ് ഓൾവേസ് ഫോക്കസ്ഡ് ഓൺ ബിൽഡിംഗ് എ ഗുഡ് ബിസിനസ്. യൂണിറ്റ് എക്കണോമിക്സ് കറക്റ്റ് ആയിട്ടുള്ള ഒരു നല്ല ബിസിനസ് ബിൽഡ് ചെയ്യാൻ ഞാൻ നോക്കുന്നതിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ട് ഇൻവെസ്റ്റേഴ്സിന് എന്നിലും ഞാൻ ചെയ്യുന്ന കമ്പനിയിലും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ സ്റ്റേജിൽ, ഐഡിയ അല്ലെങ്കിൽ MVP സ്റ്റേജിൽ നിൽക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം ദാറ്റ് ഓക്കെ my next checkpoint is probably to raise a round. So the way you have to think is, ningal fundraise cheyan aagrahikkunna aalkaraanengil ningal chindikkanda enna nanchal engeneyana ende hypothesis evidence ode or investor nu munpil enikku present cheyan pattunnad adayirikkana ningalde ee phase. Aa phase ne venda product ningal build cheyanam, aa product ne aa phase ne venda selling ningal cheyanam. Appo njan munpe parnjalle 10 ഒരു 2000 MRR എങ്കിലും നിങ്ങൾക്ക് എത്തുമ്പോഴായിരിക്കും നിങ്ങൾ ഒരു ഏഞ്ചൽ റൗണ്ടിന് റെഡി ആവുന്നത്. 2000 MRR എന്ന് വെച്ചാൽ എത്ര? 150,000 സംതിങ് ലൈക്ക് ദാറ്റ്, റൈറ്റ്? 150 അല്ലെങ്കിൽ 200,000 രൂപ പെർ മന്ത്. അർജുൻ, MRR എന്ന് പറഞ്ഞാൽ എന്താണ്? MRR നോക്കുമ്പോൾ മന്ത്ലി റെക്കറിംഗ് റവന്യൂ. അത് മോസ്റ്റ്ലി ഒരു B2B SaaS മെട്രിക് ആണ്. B2B ചെയ്യുന്നവർ കൂടുതലും SaaS ആയിരിക്കും ചെയ്യുന്നത് ഞാൻ അസ്യൂം ചെയ്യുന്നു. ഇഫ് യു ആർ നോട്ട്, then go do SaaS, don't do others. And suggestion. Yeah, adu B2C cheynavaraanengil aa growth curve ningalku kaanikkan varanam. Kazhinja maasam ithrayum, ente adutha maasam ithrayum, ente adutha maasam ithrayum, ente koottathu ningalku engagement kaanikkan varanam. Ithrayum daily active users undu, ithrayum weekly active users undu, ithrayum monthly active users undu. എൻഗേജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ ഒരു ദിവസം 20 മിനിറ്റിന്റെ ആപ്പിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ആ 20 മിനിറ്റിൽ അവരെ സ്പെൻഡ് ചെയ്യുമ്പോൾ അവര് 2 സാധനങ്ങൾ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ 15 മെസ്സേജുകൾ അയക്കുന്നുണ്ട്. വാട്ട് എവർ ഇസ് യുവർ മെട്രിക്, യു ഹാവ് ടു കൺവേ ദാറ്റ് ടു ദ ഇൻവെസ്റ്റർ. ഞാൻ ഇൻവെസ്റ്റർ എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാല് ഒരു ചെക്ക് പോയിന്റ് വരാൻ വേണ്ടി മാത്രമാണ്. ഐ ഡോണ്ട് തിങ്ക് അബൌട്ട് ഇൻവെസ്റ്റ്മെന്റ് ആസ് എ ബിഗ് തിങ് റൈറ്റ്. ഈ നമ്മൾ ഈ പ്രോഡക്റ്റ് ബിൽഡ് ചെയ്യുമ്പോൾ ഒരു ഫോക്കസ് കിട്ടാൻ വേണ്ടി മാത്രം ഞാൻ ഒരു ചെക്ക് പോയിന്റ് എന്നുള്ള രീതിയിൽ പറയുന്നേ ഉള്ളൂ. ഓക്കെ, what else can product like now, let's come back to is there any tools allengil track cheyano allendundengil ee parayna checkpoints nerthu parnille nammal 1000 allengil 100 customers nadu samsarikkunu ee parayna nammal ippo ee parayna schedule nathoru oru 10 know your customer nadu topic undu adinathu 10 customers ne identify samsarikkana parnina pagana adu kooti kaynal enikku thonnu korchum kooda inputs avarku kittuvayirikkum. മീൻസ് ഇപ്പം ഞങ്ങള് പറയുന്നതിനെ കാട്ടി നിങ്ങളിപ്പോ ഈ ജേണി കംപ്ലീറ്റ് ചെയ്ത ആൾക്കാരാണ്, അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് അത് പറഞ്ഞു കൊടുത്താൽ അത് ഈസിലി അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഉദ്ദേശിക്കുന്നു. ആബ്സല്യൂട്ട്ലി, ഞങ്ങളുടെ ഇൻസെന്റ് ചെയ്തപ്പോ March 2019 ഞങ്ങൾ അത് ബിൽഡ് ചെയ്ത് തുടങ്ങി. ഇപ്പൊ ജൂണിൽ ഞങ്ങൾ അത് ആദ്യം കുറെ പേർക്ക് കുറെ കമ്പനീസിന് കൊടുത്തു, എന്നിട്ട് അവരുടെ ഫീഡ്ബാക്ക് എടുത്തു, എന്നിട്ട് മെയ് ജൂൺ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ കൊടുത്തു തുടങ്ങി. ജൂണിൽ ഞങ്ങൾക്ക് ഫീഡ്ബാക്ക് കിട്ടി, ജൂലൈ ഞങ്ങൾ വർക്ക് ചെയ്തിട്ട് ഓഗസ്റ്റിൽ ഞങ്ങളുടെ സെക്കൻഡ് വേർഷൻ ഞങ്ങൾ ലോഞ്ച് ചെയ്തു, എന്നിട്ട് സെപ്റ്റംബറിൽ
വി ഫിഗർ ഇറ്റ് ഔട്ട് ഓക്കെ ദിസ് ഇസ് വാട്ട് വി വോണ്ട് ടു ഡു എന്ന് പറഞ്ഞ് സെപ്റ്റംബർ 2019 ഇൻസെന്റിന്റെ ദ കറന്റ് ഇൻകാർണേഷൻ ഓഫ് ഓഫ് ഇൻസെന്റ് എന്ന് പറയാം അതായത് ആക്ച്വലി വർക്ക്ഔട്ട് ആയ ആ ഇൻകാർണേഷൻ നമ്മൾ സെപ്റ്റംബർ 2019 മുതലാണ് വർക്ക് ചെയ്ത് തുടങ്ങിയത് അപ്പോൾ എൻ്റെ ഒരു ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ചെയ്തേക്കുന്ന ഒരു പ്രോഡക്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു ഒരു ഫ്ലോ എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഇറ്റ് ഓൾ സ്റ്റാർട്ട്സ് വിത്ത് കസ്റ്റമർ ഫീഡ്ബാക്ക് റൈറ്റ് കസ്റ്റമേഴ്സിന് എന്താണ് വേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഡീപ്പായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് അത് തുടങ്ങും എന്നിട്ട് അത് മിക്കവാറും തരുന്നത് ഫൗണ്ടേഴ്സാണ് സിഇഒ അല്ലെങ്കിൽ സെയിൽസ് ചെയ്യുന്ന ആളാരാണോ അയാളാണ് അതാണ് കസ്റ്റമർ ഫീഡ്ബാക്ക് എന്ന് പറയുന്ന സാധനം അതിനെ ബിസിനസ് ഇൻപുട്ടായിട്ട് എടുക്കുക പലപ്പോഴും കസ്റ്റമേഴ്സ് പറയുന്നത് അവരുടെ പ്രോബ്ലംസ് ആയിരിക്കും ആ പ്രോബ്ലിനെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് ബിസിനസ് ഇൻപുട്ടായിട്ട് എടുത്തിട്ട് ബിസിനസ് ഇൻപുട്ടും കൊണ്ട് നമ്മൾ ടെക്കിനടുത്ത് ചെല്ലും ടെക്കിനടുത്ത് ചെന്നിട്ട് പറയും എടാ ഇതാണ് ചെയ്യാൻ അല്ലെ ദിസ് ഇസ് വാട്ട് വി വോണ്ട് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ടെക്കിൻ്റെ ഒരു ഇൻപുട്ട് ഉണ്ട് ഓക്കെ ഇതാണ് നമുക്ക് ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് 2 മാസം എടുക്കും അല്ലെ 1 മാസം എടുക്കും അല്ലെങ്കിൽ നമുക്ക് ഇതിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ഭാഗം 1.5 മാസം കൊണ്ട് രണ്ടാമത്തെ ഭാഗം 3.5 മാസം കൊണ്ട് നമുക്ക് ഷിപ്പ് ചെയ്യാൻ പറ്റും അങ്ങനെ ഒരു ടെക് ഇൻപുട്ട് വരും അത് കഴിഞ്ഞിട്ട് അത്രയും എത്തിക്കഴിഞ്ഞാൽ ദെൻ അവിടെയാണ് പ്രോഡക്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഫംഗ്ഷൻ വരുന്നത് അവിടെയാണ് ദാറ്റ് ഇസ് വേർ ദ പ്രോഡക്റ്റ് മാനേജർ ഹാസ് ടു ഫിഗർ ഔട്ട് ദ ഡീറ്റെയിൽസ് അത് ഒരു ഡിഫറെന്റ് പ്രോഡക്റ്റ് മാനേജർ ആണെങ്കിൽ അങ്ങനെ സിഇഒ തന്നെയാണ് പ്രോഡക്റ്റ് മാനേജ്മെന്റ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ അപ്പോൾ ദാറ്റ് പേഴ്സൺ വിൽ സിറ്റ് ഡൗൺ ആൻഡ് ബ്രേക്ക് ഡൗൺ ദിസ് ഹോൾ ഫീച്ചർ റൈറ്റ് ആ പ്രോഡക്റ്റ് എങ്ങനെ ഇരിക്കണം എൻ്റെ യു ഐ എങ്ങനെ ആയിരിക്കണം അപ്പോൾ ഒരു ഡിസൈനറിന്റെ ഇൻപുട്ടോടും ചേർത്ത് അത് അഗെയിൻ ഡിസൈനർ ഒരു വേറെ ആളാവാം അയാൾ തന്നെയാവാം ഞാൻ ഇതൊക്കെ ഫംഗ്ഷൻസ് മാത്രമേ പറയുന്നുള്ളൂ ആര് ചെയ്യുന്നു എന്നുള്ളത് ഇസ് യുവർ കമ്പനീസ് ഡിസിഷൻ അപ്പോൾ ഡിസൈനിന്റെ ഇൻപുട്ട് കൂടെ എടുത്തുകൊണ്ട് ഒരു പ്രോഡക്റ്റ് ഡീറ്റെയിൽ എഴുതുകയാണ് അതൊരു ജീറയിലാവാം കോൺഫ്ലുവൻസിലാവാം യു കം അപ് വിത്ത് ദാറ്റ് ദ ഹോൾ ഡീറ്റെയിൽ അതിനുശേഷം ഇറ്റ് ഗോസ് ടു എൻ എഞ്ചിനീയറിംഗ് ഡിസ്കഷൻ അഗെയിൻ ബാക്ക് ടു ടെക് എഞ്ചിനീയറിംഗ് ഡിസ്കഷനിലാണ് ഇത് മോഡുലറൈസ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഡിസ്കഷൻ നടക്കുന്നത് അതായത് ഇത് ടോട്ടൽ സാധനം 2 മാസം എടുക്കും പക്ഷെ ഈ ടോട്ടൽ സാധനം 2 മാസം ആസ് എ സ്റ്റാർട്ടപ്പ് യു ഹാവ് ടു ഷിപ്പ് എവറി 2 വീക്സ് യു ഹാവ് ടു ഷിപ്പ് എവറി 2 വീക്സ് അതിനേക്കാളും കൂടുതൽ സമയം എടുക്കാൻ പറ്റത്തില്ല എല്ലാ 2 ആഴ്ചയും ദേർ ഇസ് സംതിങ് ദാറ്റ്സ് ഗോയിങ് ഔട്ട് ഓഫ് ദ കമ്പനി ടു ദ മാർക്കറ്റ് ഇത് നിങ്ങളുടെ തലയിൽ വളരെ ക്ലിയർ ആയിരിക്കണം അപ്പോൾ ഈ 2 ആഴ്ച കൊണ്ട് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന സാധനത്തിനെ അങ്ങനെ മോഡുലറൈസ് ചെയ്യാൻ പറ്റണം അതാണ് ഈ എഞ്ചിനീയറിംഗ് ഡിസ്കഷനിൽ നമ്മൾ ചെയ്യുന്നത് വി ടേക്ക് ദ ഹോൾ 2 മന്ത്സ് എഫേർട്ട് ആൻഡ് ദെൻ ബ്രേക്ക് ഇറ്റ് ഡൗൺ സോ ദാറ്റ് വി ക്യാൻ കീപ് റിലീസിങ് എവറി 2 വീക്സ് ആൻഡ് കീപ് ഹൈഡ്രേറ്റിംഗ് ഫാസ്റ്റർ ഒരു സ്റ്റാർട്ടപ്പിന്റെ സക്സസ് ഇസ് ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു ദ സ്പീഡ് അറ്റ് വിച്ച് യു ക്യാൻ ഹൈഡ്രേറ്റ് ഓൺ യുവർ പ്രോഡക്റ്റ് റൈറ്റ് അപ്പോൾ ആ 2 വീക്സ് നിങ്ങൾ ഹൈഡ്രേറ്റ് ചെയ്യുക എന്നിട്ട് ക്യു എയിലേക്ക് പോകും ക്യു എന്ന് പറഞ്ഞാൽ അഗെയിൻ ക്വാളിറ്റി ടെസ്റ്റിങ് അത് സിഇഒ തന്നെ ആയിരിക്കാം സി ടി ഒ ആയിരിക്കാം കോഫൗണ്ടേഴ്സ് ആയിരിക്കാം ആരും ആയിരിക്കാം എന്നിട്ട് വി പുട്ട് ഇറ്റ് ടു ദ മാർക്കറ്റ് ആൻഡ് ഇറ്റ് സ്റ്റാർട്സ് അഗെയിൻ റൈറ്റ് വീണ്ടും കസ്റ്റമർ ഫീഡ്ബാക്ക് വരും വീണ്ടും അത് ടെക്കിലേക്ക് പോകും വീണ്ടും അത് പ്രോഡക്റ്റ് മാനേജറിലേക്ക് പോകും വീണ്ടും അത് എഞ്ചിനീയറിംഗിലേക്ക് പോകും വീണ്ടും അത് ഡിസൈനിലേക്ക് പോകും വീണ്ടും അത് ക്യു എയിലേക്ക് പോകും വീണ്ടും അത് വെളിയിലോട്ട് പോകും സോ ദിസ് ഇസ് ദാറ്റ് കംപ്ലീറ്റ് ലൂപ്പ് ഓഫ് പ്രോഡക്റ്റ് റൈറ്റ് അപ്പോൾ അത് ഇത് സെയിം ആണ് ലിറ്ററലി ദിസ് ഇസ് ദ സെയിം ദാറ്റ് ഹാപ്പൻസ് അറ്റ് ഇൻസെന്റ് This is the same thing that is happening at ZoomInfo also. ZoomInfo is a $20 billion company today, but the process is exactly the same. പക്ഷെ the only difference is startup 3 പേര് ഇത് ചെയ്യുന്നത് 300 പേരാണ് ZoomInfo ഇത് ചെയ്യുന്നത് ആ ഒരു വ്യത്യാസമേ ഉള്ളൂ റൈറ്റ് ബട്ട് ഇറ്റ്സ് ദ പ്രോസസ് ഇസ് എക്സാക്ട്ലി ദ സെയിം സോ ഇങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ പ്രോസസ്സ് ഇരിക്കുന്നത് പ്രോഡക്റ്റ് ഡെവലപ്മെന്റ് പ്രോസസ്സ് അർജുൻ നമ്മള് അറിയാലോ നമ്മുടെ ഐഡിയ എല്ലാം നമ്മുടെ കുഞ്ഞു പോലെയാണ് നമ്മൾ ഭയങ്കര പോസസീവ് ആയിട്ട് ഇങ്ങനെ എടുത്ത് നടക്കും ബേസിക്കലി എല്ലാരും വിചാരിക്കും അല്ല അവര് വെളിയിൽ ആക്ച്വലി നമ്മൾ സംസാരിക്കുമ്പം അവര് പലതും നെഗറ്റീവായിട്ട് പറഞ്ഞാലും സീരിയസ് ആയിട്ട് അവരെ എടുക്കാതെ അവര് റീവർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല ഓക്കെ ഇത് ഇങ്ങനെ പോവും ലൈക്ക് ഇറ്റ് വിൽ ടേക്ക് നിയർലി 6 മന്ത്സ് അല്ലെങ്കിൽ 1 ഇയറിലോട്ട് പോയിട്ട് പിന്നെ റിയലൈസ് ചെയ്യും ലൈക്ക് ഇറ്റ്സ് നടന്നില്ല അല്ലെങ്കിൽ ഫെയിൽ ആയി എന്നുള്ള രീതിയിലെത്തും ഇത് ഫൗണ്ടറിനെ സംബന്ധിച്ചോളം നമ്മളെ അല്ലെങ്കിൽ ഇൻക്യുബേറ്ററോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല ഫൗണ്ടർ ആക്ച്വലി ഏത് പോയിന്റിലാണ് ഇത് മനസ്സിലാക്കേണ്ടത് ഒരു റിയലൈസേഷൻ പോയിന്റ് ഉണ്ടല്ലോ അത് നേരത്തെ ഒന്നൊരു ഒരു സെൽഫ് ബെഞ്ച് മാർക്കായിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും തോന്നുന്നു ഒരു പ്രോഡക്റ്റ് പറഞ്ഞിട്ട് ഒരു പ്രോഡക്റ്റ് ഇറക്കിയില്ല എന്നുണ്ടെങ്കിൽ അവർ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും പക്ഷെ പിന്നെ അത് നടന്നില്ല എന്ന് പറഞ്ഞ് പോകുന്നതും കാട്ടി സെൽഫായിട്ട് ആ ഇത് നടക്കില്ല എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ളൊരു പോയിന്റ് എന്നൊരു സാധനം ഉണ്ടല്ലോ അതിനെ പറ്റി എന്താണ് അർജുൻ പറയാനുള്ളത്
രണ്ട് എലമെന്റ്സ് ഉണ്ട് ഈ ക്വസ്റ്റിന്. ഒരു എലമെന്റ് എന്താന്ന് വെച്ചാൽ വെൻ ഡു ഐ സ്വിച്ച് ഫ്രം വൺ പ്രോഡക്റ്റ് ടു ദ അതർ പ്രോഡക്റ്റ് എന്ന് പറയുന്ന ഒരു ക്വസ്റ്റിനും, സെക്കൻഡ് ക്വസ്റ്റൻ എന്താന്ന് വെച്ചാൽ വെൻ ഡു ഐ ജസ്റ്റ് സ്റ്റോപ്പ് ഡൂയിങ് എ സ്റ്റാർട്ടപ്പ് ആൻഡ് ഗോ വർക്ക് അറ്റ് അനദർ കമ്പനി എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ. ഇത് രണ്ട് രണ്ട് സിമിലർ, ബട്ട് ഞാൻ ഇത് രണ്ടും കേട്ടു വിശാലിന്റെ ഇതില് മേക്ക് സെൻസ്. ഞാനതിനെ ഒരു രീതിയിൽ ഉത്തരം പറഞ്ഞു. ഒരു ടൈം ലൈൻ ഉണ്ടാകുക, റൈറ്റ്, 6 months ടൈം ഫ്രെയിം എന്നുള്ളതായിരിക്കണം ടൈം ലൈൻ. നിങ്ങൾ ചെയ്യുന്ന എല്ലാ സാധനത്തിനും ഒരു ടൈം ലൈൻ ഉണ്ടാവണം, ഒരു ടാർഗറ്റ് ഉണ്ടാവണം. കേരളത്തിലെ വിശാൽ ഒരു വർഷം എന്ന് പറഞ്ഞു 2012 തുടങ്ങിയിട്ട് കന്നിനെ കെട്ടിയേക്കുന്ന പോലെ കറങ്ങുന്ന സ്റ്റാർട്ടപ്പിനെ എനിക്കറിയാം കേരളത്തിൽ. കന്നിനെ കെട്ടിയേക്കുന്നത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ ഒരു പശുവിനെ കെട്ടിയിട്ട് ഒരു കയറെ കെട്ടിയിട്ട് ഇങ്ങനെ വട്ടത്തിൽ കറങ്ങുക, അത് അതിങ്ങനെ ചുമ്മാ കറങ്ങുക, ഒന്നും പോകുന്നില്ല. കണ്ടാ വിഷമം തോന്നും. ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്തിനാ ഇത് ചെയ്യുന്നത്, ജസ്റ്റ് ഗോ സ്റ്റോപ്പ് ദ സ്റ്റാർട്ടപ്പ് ആൻഡ് ഗോ ഡൂ സംതിങ് എൽസ്. കേൾക്കുന്നവന് ഭയങ്കര വിഷമാന്ന് തോന്നും, പക്ഷേ അവനിത് ആ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് ഓഫ് ദാറ്റ് പെർട്ടിക്കുലർ ഫൗണ്ടർ സ്പെൻഡിങ് 10 years ഓഫ് ദാറ്റ് പേഴ്സൺസ് ലൈഫ് ഇൻ ദ കോർ ടൈം, റൈറ്റ്, 22 to 32 എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ലോകത്തെ ഏറ്റവും സ്മാർട്ടസ്റ്റ് ടൈമാണ്. ആ ടൈം പോകുന്നത് മൈൻഡ് ബ്ലോയിങ്ലി ക്രേസി. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഒരു ടൈം ലൈൻ ഉണ്ടാവുക. ആ ടൈം ലൈൻ അഗൈൻസ്റ്റ് ആയിട്ട് ഒരു സക്സസ് മെട്രിക് ഉണ്ടാവണം. എന്ന് വെച്ചാൽ 6 months ഓക്കെ ടൈം ലൈൻ ഉണ്ട്, പക്ഷെ എന്താണ് 6 months എത്തേണ്ടത് അത് മെട്രിക് ചെയ്യാൻ പറ്റണം. അത് ഒന്നുകിൽ ബി ടു സി കാർക്ക് പറയാം 6 months എനിക്ക് 5000 വീക്ക്ലി ആക്റ്റീവ് യൂസേഴ്സ് ഉണ്ടായിരിക്കണം, ഗുഡ് തിങ്. ഓക്കെ, ബി ടു ബി സാസിന് 1 year എനിക്ക് 2000 മന്ത്ലി റെക്കറിംഗ് റവന്യൂ ഉണ്ടാവണം. എന്നിട്ട് നിങ്ങൾക്ക് അവിടുന്ന് ബാക്കിലോട്ട് ട്രാക്ക് ചെയ്യാം, റൈറ്റ്, 12 ഇനിയും എനിക്ക് 12 months ഉണ്ട്, ഞാൻ 10,000 MRR വെച്ച് പറയാം. 1 year 10,000 MRR ഉണ്ട്. നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത് $1,000 MRR എന്ന്, $1,000 പെർ മന്തിലാന്ന് വിചാരിച്ചു. അപ്പം 10,000 എത്തണം, എനിക്ക് 10 customers വേണം. 12 months എനിക്ക് 10 customers വേണമെങ്കിൽ 1 month എനിക്ക് 1 customer ക്ലോസ് ചെയ്യണം. 1 customer എനിക്ക് ക്ലോസ് ചെയ്യണമെങ്കിൽ എനിക്ക് എത്ര കോൺവെർസേഷൻ വേണം? മേ ബി ഇൻ ദ ഇനിഷ്യൽ ഡേയ്സ് 8 conversations വേണമായിരിക്കും. അപ്പോൾ 8 meetings എനിക്ക് 1 month വേണം. ആ 8 meetings എനിക്ക് വേണമെങ്കിൽ എനിക്ക് മിനിമം 16 engaged conversations ഉണ്ടായിരിക്കണം. എന്ന് വെച്ചാൽ ഇമെയിൽ ബാക്ക് ആൻഡ് ഫോർത്ത് പോകുന്ന 16 engaged conversations ഉണ്ടായിരിക്കണം. 16 engaged conversations വേണമെങ്കിൽ മിനിമം 160 ഇമെയിൽസ് എങ്കിലും തുടങ്ങണം. 160 ഒന്നും പോരാ, ആക്ച്വലി 2% ഒക്കെ ആയിരിക്കും എൻഗേജ്ഡ് ഇമെയിൽസ്. സോ അത്രയും ഒരു 1000 ഇമെയിൽസ് ഉണ്ടാവണം ഔട്ട്വേർഡ് പോകുന്നത് എല്ലാ മാസവും. അപ്പോൾ 1 month 1000 email ഔട്ട്വേർഡ് പോകണമെങ്കിൽ, 20 days 1000 email പോകണമെങ്കിൽ, 1 ദിവസം 50 email വിളി പോകണം. Right, so you started at that 10K and worked to a point where you have to send 20 emails a day. ഇതേ രീതി തന്നെ നിങ്ങൾക്ക് ബി ടു സിയും ബ്രേക്ക് ഡൗൺ ചെയ്യാം. ബി ടു സിയുടെ ബ്രേക്ക് ഡൗൺ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിരിക്കും. എനിക്ക് 10,000 ആക്റ്റീവ് യൂസേഴ്സ് ആണ് വേണ്ടതെങ്കിൽ 12 months ഉണ്ടെങ്കിൽ ബി ടു സി കുറച്ചുകൂടി ഒരു ഹോക്കി സ്റ്റിക്ക് ആയിരിക്കും എപ്പോഴും. ആദ്യത്തെ മാസം 100 രണ്ടാമത്തെ മാസം 200 വരും, മൂന്നാമത്തെ മാസം 400 വരും, നാലാമത്തെ മാസം 800 വരും. അങ്ങനെ അങ്ങനെ ഒരു ഹോക്കി സ്റ്റിക്ക്, ഒരു കുറച്ചുകൂടി ഒരു എക്സ്പോണൻഷ്യൽ കർവ് ആയിരിക്കും ബി ടു സിക്ക് വരുന്നത്. പക്ഷേ ഈവൻ ദെൻ what you have to figure out is what is my cost of customer acquisition. ഇത് നിങ്ങൾ എല്ലാവരും ആലോചിക്കണം. ഒരു ബി ടു സി ആണെങ്കിലും ബി ടു ബി ആണെങ്കിലും ഒരു കസ്റ്റമറിനെ അക്വയർ ചെയ്യാനായിട്ട് ഞാൻ എടുക്കുന്ന കോസ്റ്റ് എത്രയാണ്. CAC to LTV എന്ന് പറയുന്നതാണ് ഒരു കമ്പനിയുടെ ഏറ്റവും ബേസിക് ഫോർമുല. ഞാൻ $1 ഒരാളെ അക്വയർ ചെയ്താൽ ആ ആളിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ലൈഫ് ടൈം വാല്യൂ എത്ര ആയിരിക്കണം. ഐഡിയലി അത് 1:1 എങ്കിലും ഇല്ലെങ്കിൽ കമ്പനി പൂട്ടും. 1:3 ഒരു കിടിലൻ നമ്പറാണ്. 1:5 1:6 1:7 ഒക്കെ ഭയങ്കര അമേസിങ് നമ്പേഴ്സ് ആണ്. അപ്പോൾ ആ CAC to LTV ഈസ് വെരി ക്രിട്ടിക്കൽ. അത് ബി ടു ബിക്ക് ആണെങ്കിലും ബി ടു സിക്ക് ആണെങ്കിലും. ഡൈവിങ് ബാക്ക്, എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ഓരോ 3 മണിക്കൂർ ടോപ്പിക്സ് ആണ്. CAC to LTV എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് 2 മണിക്കൂർ സംസാരിക്കാം. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്, ഞാൻ വലിച്ചു തിരിച്ചു പിടിക്കുന്നത്. Going back to the timeline and success metric. Appa ningal idu timeline cheythu success metric vechittu avade ethumbo you have to be very clear. If I am not reaching here today, I am going to quit. Whether it is quitting my product, whether it is quitting the startup, it's okay. Adu ningada thirumanamaanu. That's totally up to you. Ningada financial situation, veetile avastha, parents, family ella nokkittana ningal aa thirumanangal edukkunnu. Pakshe ടൈംലൈനും സക്സസ് മെട്രിക്കും വാട്ട് ഇഫ് ഇറ്റ് ഡസൻ ഹാപ്പൻ എന്നുള്ളതിനെ കുറിച്ച് ഇന്ന് തന്നെ ഒരു ക്ലിയാരിറ്റി ഉണ്ടാക്കുക എന്നുള്ളത് വളരെ ക്രിട്ടിക്കലാണ്.
Vishal, does that make sense? Yes, it makes sense. നമുക്കൊരു 10 മിനിറ്റിനകത്ത് വൈൻഡ് അപ്പ് ചെയ്യാം. കാര്യം അർജുൻ ഭയങ്കര തിരക്കുള്ള ആളാണ്, ടൈം നമ്മൾ കീപ്പ് ചെയ്യണം. നിങ്ങൾ അർജുൻ 2 hours ആയിട്ട് മാക്സിമം ഒരുപാട് ഇൻപുട്സ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പാർട്ടിസിപ്പൻസിനോട് ചോദിക്കുന്നത്, എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർജുൻ അതിനനുസരിച്ച് ഇൻപുട്സ് തരാൻ പറ്റും. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് ചാറ്റ് ബോക്സിൽ ഇടാം. Yeah, hello. Yes. Arjun bro, actually നമ്മള് ഒരു എക്സാമ്പിൾ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു ഡ്രോണിന്റെ കേസ്, ലൈക്ക് ഫാം ഹെൽത്ത് മോണിറ്റർ ചെയ്യുന്ന ഒരു പ്രോസസ്. അവിടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാല്, നമ്മള് വലിയൊരു ഇൻവെസ്റ്റ്മെന്റ്, ഫസ്റ്റ് ഒരു എം വി പി അല്ലെങ്കിൽ ഒരു ട്രയൽ റണ്ണിങ്ങിൽ നമ്മളൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാതെ മാനുവലി ചെയ്യാൻ പറ്റുന്ന ഒരു എഫേർട്ട് ഇട്ടിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഔട്ട്പുട്ട് നമ്മൾ ജനറേറ്റ് ചെയ്തത് അല്ലെ. അപ്പോ അതേപോലെ ഇപ്പൊ നമ്മളിപ്പോ മോസ്റ്റ് ഓഫ് ദ സ്റ്റാർട്ടപ്പ് ആക്ച്വലി ഒരു സോഫ്റ്റ്വെയർ ഓറിയന്റഡ് ആയിട്ടാണ് ഇപ്പം മോസ്റ്റ് ഓഫ് ദ സ്റ്റാർട്ടപ്പ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് വെച്ചിട്ട് ട്രൈ ചെയ്യാതെ തന്നെ ഈ പറയുന്ന പോലെ മാനുവലി നമ്മളൊരു ചെറിയ സെക്ടറിലാണ് അത് എക്സിക്യൂട്ട് ചെയ്ത് നമുക്ക് ഒബ്വിയസ്ലി ഒരു പോസിറ്റീവ് റിസൾട്ട് ആണ് വരുന്നതെങ്കിൽ ദെൻ നമുക്ക് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ എന്താണ് ഒരു റൈറ്റ് ഡിസിഷൻ ആയിരിക്കും. മാനുവലി ചെയ്തതിന് ശേഷം ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും. നമ്മൾ ഇതിനെ എടുക്കേണ്ടത് നമ്മുടെ ഫിസിക്സിലും കെമിസ്ട്രിയിലും ഒക്കെ എക്സ്പെരിമെന്റ് ചെയ്യുന്നതിന് ഇതാണ്, ദർ ഇസ് എ ഹൈപ്പോത്തിസിസ്, ദർ ഇസ് എൻ എക്സ്പെരിമെന്റ് ആൻഡ് ദർ ഇസ് എ റിസൾട്ട്, റൈറ്റ്? അപ്പൊ ഇതില് ആ ഫാർമറിന് അത് ചെയ്തോണ്ടിരുന്ന വെച്ചാൽ അവരുടെ ഹൈപ്പോത്തിസിസ് എന്താന്ന് വെച്ചാൽ, ഒരു ഡ്രോണും ഒരു വീഡിയോയും ഒരു ഇമേജും ഇൻപുട്ടായിട്ട് കൊടുക്കുന്ന ഒരു സിസ്റ്റം വെച്ച് ജനറേറ്റ് ചെയ്യുന്ന ഒരു റിപ്പോർട്ട് ആ ഫാർമറിന് യൂസ്ഫുൾ ആയിരിക്കും. ഇതാണ് ഹൈപ്പോത്തിസിസ്. എക്സ്പെരിമെന്റ് വാടകയ്ക്കെടുത്ത ഡ്രോൺ, വാടകയ്ക്കെടുത്ത ക്യാമറ മാനുവലായിട്ട് ചെയ്യുന്ന ഇത്, അതാണ് എക്സ്പെരിമെന്റ്. അതിന്റെ ഓക്കെ, സോ ഞാൻ ചോദിക്കാൻ കാര്യം, ഇപ്പോ നമ്മളൊരു പറഞ്ഞല്ലോ നമ്മളിപ്പോ പ്രോബ്ലം വാലിഡേഷൻ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ഇപ്പൊ ബി ടു സി ആണ് എസ്പെഷ്യലി നമ്മൾ എത്രത്തോളം കൗണ്ട് നമുക്ക് വാലിഡേറ്റ് ചെയ്യാൻ പറ്റും അത്രയും ചെയ്യണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഒരു ചെറിയ നമ്മളിപ്പോ ഈ ഒരു മെത്തേഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ആളുകളിലേക്ക് ചെന്ന് ഒരുപാട് ക്ലയൻസിലേക്ക് നമുക്ക് എക്സ്പെരിമെന്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, കുറച്ചൊരു സെക്ടറിലായിരിക്കും നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അപ്പോൾ ആ കുറച്ച് സെക്ടറിൽ നിന്നുമാണ് നമുക്ക് ബൈ ചാൻസ് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുന്നത്. സോ അത് വെച്ചിട്ട് തന്നെ നമുക്കതിൽ ചെയ്യുന്നതിൽ എന്തെങ്കിലും റിസ്ക് ഉണ്ടോ എന്നുള്ളതാണ് ഒരു ഡൗട്ട് വന്നത്. റിസ്പോണ്ട് ആവാം, അത് നമുക്ക് ഒരിക്കലും ഒരിക്കലും സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഹൈ റിസ്ക് സാധനമാണല്ലോ, അതുകൊണ്ട് റിസ്ക് ഇല്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. മാർക്കറ്റ് പ്ലേസിനെ കുറിച്ച് സംസാരിക്കാം ഞാൻ പറഞ്ഞത്, ഞാൻ അതിനെ കുറിച്ച് പറയാം. ആൻസറിങ് ദിസ് ക്വസ്റ്റ്യൻ സ്പെസിഫിക്കലി, സി 10,000 പേര് ഡൗൺലോഡ്സ് ഉണ്ട് എന്ന് പക്ഷെ അത് ഞാൻ യൂസേഴ്സ് ഇല്ല എന്ന് പറയുന്നതിനെക്കാട്ടിലും നല്ലത് 100 പേരുണ്ട് ഹു റിയലി ലവ് ദ ആപ്പ് അല്ലെങ്കിൽ ടൂൾ എന്ന് പറയുന്നതാണ്, റൈറ്റ്? അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ സ്റ്റോറി നമ്മൾ ഡിഫൈൻ ചെയ്യുന്നതാണ്, റൈറ്റ്? നമ്മുടെ സക്സസ് മെട്രിക് നമ്മൾ ഡിഫൈൻ ചെയ്യുന്നതാണ്. അപ്പോൾ 1,000 ഡൗൺലോഡ് വേണോ അതോ 100 സൂപ്പർ എൻഗേജ്ഡ് യൂസേഴ്സ് വേണോ? ഇതാണ്, ഇത് ഏത് രീതി വേണേലും ചെയ്യാം. ആ എന്റെ ഒരു ഇത് എന്താന്ന് വെച്ചാല്, 100 പേര് സ്ഥിരമായിട്ട് ഒരു ആപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ റൈറ്റ്, ആ സ്ഥിരം എന്ന് പറയുന്നതിന് ഒരുപാട് വാല്യൂ ഉണ്ട്. അല്ല, ഡൗൺലോഡിന് ഡസൻ, ഐ തിങ്ക് ആൻഡ്രോയിഡ് ആപ്പ് സ്റ്റോറിലാണെന്ന് തോന്നുന്നു 86% ഓഫ് ദ ഡൗൺലോഡ്സ് വിൽ ഗെറ്റ് ഡിലീറ്റഡ് ഇൻ ദാറ്റ് ഡേ, 86%, റൈറ്റ്? അപ്പോൾ ഒരു ഡൗൺലോഡിന്റെ വാല്യൂ എത്രാന്ന് ചോദിച്ചാൽ ഇറ്റ് ഇസ് വെരി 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 മിനിസ്ക്യൂ. 86% അൺഇൻസ്റ്റോൾ ചെയ്യുന്ന ഒരു ഒരു നാട്ടിൽ വാട്ട് ഇസ് ദ വാല്യൂ ഓഫ് എ ഡൗൺലോഡ്? ഇറ്റ്സ് പ്രിറ്റി മച്ച് ക്ലോസ് ടു നത്തിങ് ഇൻ മൈ ഒപ്പീനിയൻ. പക്ഷേ എൻഗേജ്ഡ് യൂസറിന്റെ വാല്യൂ ഇസ് എ ലോട്ട് മോർ ദാൻ ദാറ്റ്. അപ്പോൾ എൻഗേജ്ഡ് യൂസേഴ്സിനെ ഉണ്ടാക്കുക ആദ്യം, എന്നിട്ട് ഈ എൻഗേജ്ഡ് ആയ ഓരോ യൂസേഴ്സിനെയും ഫോൺ വിളിച്ച് സംസാരിക്കുക. അങ്ങനെ ആ കിട്ടുന്ന ഇൻപുട്ട് ഫൗണ്ടേഴ്സിനകത്തോട്ട് പോകുന്നതിനനുസരിച്ചാണ് നമ്മളൊരു ഗട്ട് ബേസ്ഡ് ഡിസിഷൻ എടുക്കുന്നത്. യു നോ വാട്ട്, ദെയർ ഇസ് സംതിങ് ഇൻ ദിസ്. നമുക്ക് ക്ലാരിറ്റി വന്നോണ്ടേയിരിക്കും. ആ ക്ലാരിറ്റി വെച്ചാണ് നമ്മൾ മുന്നോട്ട് പോകണോ വേണ്ടോ എന്ന് ഡിസൈഡ് ചെയ്യുന്നത്. അർജുൻ, ഒരു ചോദ്യം. അർജുൻ കേരളത്തിൽ ഒരു കമ്പനി നടത്തി, അതായത് ഫൗണ്ടേഷൻ നടത്തി, അതിനെ വലുതാക്കി, എക്സിറ്റ് ചെയ്തു, ഫുൾ കോണ്ടാക്ടിൽ വർക്ക് ചെയ്തു, പിന്നെ അവിടെ നിന്ന് നേരെ യു എസിലോട്ടാണ് അടുത്ത് പോകുന്നത്. അപ്പം ഈ കേരളത്തിലുള്ള ഒരു ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റിന്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. ഇപ്പം യു എസ് ആകുമ്പോൾ ഒരുപാട്
ടെക് ആൾക്കാർ അല്ലെങ്കിൽ ഫൗണ്ടേഴ്സിന്റെ ആ ഒരു നെറ്റ്വർക്കിന്റെ ആണ്. പക്ഷെ പുറകിലോട്ട് ചിന്തിക്കുമ്പോൾ ലൈക്ക് ആ പ്രൊഫൗണ്ടിസ്റ്റിന്റെ ഒരു കാലഘട്ടത്തിൽ ചിന്തിക്കുമ്പോൾ മൈൻഡ് സെറ്റ് ഒന്ന് ക്വിക്ലി ഒന്ന് ഷെയർ ചെയ്യാവോ? മൈൻഡ് സെറ്റ് വലിയ വ്യത്യാസമൊന്നുമില്ല. മൈൻഡ് സെറ്റ് ഇസ് ഓൾവേസ് ദ പ്രീ മച്ച് ദ സെയിം റൈറ്റ്. നമ്മൾ നമുക്ക് ഭയങ്കര പാഷനേറ്റ് ആയ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ നടക്കുന്നു എല്ലാ ദിവസവും. അതിൻ്റെ അതിൻ്റെ മെത്തേഡ്സിലും വേയ്സിലും പീപ്പിളിലും ഒക്കെ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. യു എസ് ആകുമ്പോഴത്തേക്ക് യു ക്യാൻ മൂവ് തിങ്സ് മച്ച് മച്ച് ഫാസ്റ്റർ. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഐ ക്യാൻ റീച്ച് പ്രിറ്റി മച്ച് എനിബഡി ഇൻ ദ ടെക് സ്പേസ് വെരി ക്വിക്ക്ലി. ഇപ്പോൾ ഈവൻ വലിയ ഇപ്പോൾ സത്യാന്നതല്ല എന്ന് പറയുന്ന ആളുടെ കാര്യം എടുത്താലും ഐ നോ എ പേഴ്സൺ ഹു നോ സത്യ ക്ലോസ്ലി എന്നുള്ള ഒരു നെറ്റ്വർക്ക് ഇതിലേക്ക് ഇപ്പം എനിക്കറിയാം എൻ്റെ നെറ്റ്വർക്കിന് ഇപ്പോൾ അത്രയും സ്ട്രെങ്ത് ഉണ്ട്. ആ നെറ്റ്വർക്ക് ബിൽഡിങ് വിൽ ബി എ ലോട്ട് ഫാസ്റ്റർ ഇൻ യു എസ് കമ്പയർഡ് ടു കേരള. അപ്പോൾ ആ നെറ്റ്വർക്കിൻ്റെ സ്ട്രെങ്ത്തിന് കമ്പനിയുടെ സ്പീഡിനെ ഇമ്പാക്ട് ചെയ്യാൻ പറ്റും. എൻ്റെ എല്ലാ റൗണ്ട്സും ഓവർ സബ്സ്ക്രൈബ്ഡ് ആയി. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും സ്പീഡ് എൻ്റെ ഫണ്ട് റേസസ് കഴിഞ്ഞു. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും സ്പീഡ് എൻ്റെ കമ്പനി മേടിച്ചു വേറൊരു കമ്പനി. സോ അങ്ങനെ ആ സ്പീഡിലാണ് ശരിക്കും പറഞ്ഞ ഡിഫറൻസ്. എൻ്റെ മൈൻഡ് സെറ്റ് ഇസ് ദ സെയിം. ഐ എം പാഷനേറ്റ് അബൌട്ട് എ പ്രോബ്ലം. ഐ വോണ്ട് സോൾവ് എ പ്രോബ്ലം ആൻഡ് ഐ എം ജസ്റ്റ് ഗോയിങ് ഔട്ട് ആൻഡ് ട്രൈങ് എവറി ഡേ ടു സോൾവ് ദാറ്റ് പ്രോബ്ലം. അതിൻ്റെ സപ്പോർട്ടിംഗ് ഇക്കോ സിസ്റ്റം ഈസ് ബെറ്റർ ഹിയർ. എൻ്റെ ഫസ്റ്റ് കമ്പനിയിൽ കേരളത്തിൽ ചെയ്തപ്പോൾ ഇറ്റ് വാസ് ഡിഫിക്കൽ, കുറച്ചുകൂടെ ഡിഫിക്കൽട്ട് ആയിരുന്നു. ആൻഡ് ദാറ്റ് ഇസ് റൈറ്റ്. അത് എന്നെപ്പറ്റി നമ്മൾ ഇറ്റ് ഇറ്റ് വിൽ ഓൾവേസ് ബി ലൈക്ക് ദാറ്റ്. ആ മെച്ചൂരിറ്റി കർവ് യു എസ് ഇ തന്നെയാണെങ്കിൽ സിലിക്കോൺ വാലിയിലിരുന്ന് ബിൽഡ് ചെയ്യുന്നതും ഒഹായോയിലിരുന്ന് ബിൽഡ് ചെയ്യുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്, റൈറ്റ്? അതേ ഡിഫറൻസ് തന്നെയുണ്ട് യു എസിലിരുന്ന് ബിൽഡ് ചെയ്യുന്നതും ഇന്ത്യയിലിരുന്ന് ബിൽഡ് ചെയ്യുന്നതും തമ്മിൽ. ആ ഡിഫറൻസ് ഉണ്ട്. ഇവിടെ ഒരു റിസ്വൻ, വാട്ട് ഇഫ് യുവർ പ്രോഡക്റ്റ് ക്യാൻ ബി ബിൽറ്റ് ഓൺലി വിത്ത് ഫണ്ടിങ്? വിൽ കസ്റ്റമർ സർവീസ് ഹെൽപ്പ് ഇൻ ഗെറ്റിംഗ് ഫണ്ട്? റിസ്വൻ, പൊട്ടൻഷ്യലി അത് ഒരു ഡിഫിക്കൽ. ഇപ്പോൾ അങ്ങനത്തെ കേസസ് വരെ ഇപ്പോൾ മാനുഫാക്ചറിങ് ഒക്കെയാണ് ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളതെങ്കിൽ, റിസ്വൻ ആഗ്രഹമുള്ളതെങ്കിൽ ദെൻ ഇറ്റ്സ് എ ഡിഫിക്കൽ തിങ് റൈറ്റ്. യു കനോട്ട് റിയലി ഡു എ ലോട്ട് വിത്തൗട്ട് ഫണ്ടിങ്. അപ്പോൾ ഈ സർവീസ് ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ വേൾഡിൽ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ബാക്കിയുള്ള പ്രോഡക്ട്സ്, കോമ്പറ്റീറ്റർ പ്രോഡക്ട്സ് എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചും ഒക്കെ വെച്ചുള്ള എവിഡൻസ് കാണിക്കാൻ പറ്റും. പക്ഷേ ബൈ ആൻഡ് ലാർജ് ദാറ്റ്സ് എ ഡിഫിക്കൽട്ട് തിങ് ടു ഡു, റൈറ്റ്? ലൈക്ക് ഒരു അങ്ങനെ വരുമ്പോഴാണ് ഈ ഗ്രാൻറ്റുകളെയും അല്ലെങ്കിൽ ഇപ്പം കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ പോലത്തെ ഫണ്ടിങ്ങും ലോണും അതുപോലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് ചെയ്യേണ്ടി വരുന്നത്. പിന്നെ മാനുഫാക്ചറിങ്ങിൽ തന്നെ എക്സ്പീരിയൻസ് ഉള്ള, മാനുഫാക്ചറിങ്ങിൽ നിന്ന് കാശ് ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവരോട് പോയി സംസാരിച്ചാൽ അവർ ചെക്ക് എഴുതും. അല്ലെങ്കിൽ അവരൊരു കോ ഫൗണ്ടറായിട്ട് അവരോട് പോയി പറയാം, ഈ ക്യാൻ യു ബി മൈ പാർട്ട്ണർ, ഐ ഗിവ് യു 20% ഇക്വിറ്റി, യു ക്യാൻ ബി എ പാസീവ് പാർട്ട്ണർ, യു നീഡ് ടു ഇൻവെസ്റ്റ് ദിസ് കൈൻഡ് ഓഫ് മണി. But you know manufacturing, so you know that this is a viable thing. Can you come in? So ippulum ippulum ippam thermopen pole nammade keralathile one of the Balagopal sir inde thermopen pole nu parne Balagopal sir manufacturing keralathil irunnu cheythu successful aaya is an amazing person. Appo Bala sir inde eduthu poyittu parayam, sir njan ee manufacturing aanu cheynathu, can I get some money ennu choichu kaniyala onnikil advice kittum allekil money kittum. Right, so angane angane move cheyan pattu, but it's difficult. I agree, chala chala products funding kondu mathre cheyan pattu, adu prove cheyanayitte you have to go creative ways vech evidence kanikkendi varum. How to exit investor share, adella I'm not getting into that. Having two founders goes to onboard another co-founder or person who can bring value. ഓക്കെ, രണ്ട് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. അതിൽ ഒരു ഒരു സ്പെസിഫിക് ക്വസ്റ്റ്യൻ ആണ്, ക്വിക്ക് ആൻസർ തരാം. ഇക്വിറ്റി ഈസ് ഓൾവേസ് എ ഡയറക്ട് ഫങ്ഷൻ ഓഫ് ദ റിസ്ക് ദാറ്റ് പേഴ്സൺ ടേക്സ്, റൈറ്റ്? അപ്പോൾ ഏർലി ആയിട്ട് ഒരാൾ കയറി വന്നു, അന്ന് കാശ് ഇല്ല, ഒന്നും ഇല്ലാത്ത ഒരു കമ്പനിയാണെങ്കിൽ ദ റിസ്ക് ദാറ്റ് പേഴ്സൺ ടുക്ക് ഈസ് വെരി ഹൈ. ഇപ്പോൾ ഒരാൾ പുതിയതായിട്ട് കയറി വരുന്നുണ്ട്, അയാൾക്ക് കോഫൗണ്ടറായിട്ട് വരണം, പക്ഷേ കാശ് വരുന്നുണ്ടെന്ന് ഇയാൾക്ക് അറിയുകയും ചെയ്യാമെങ്കിൽ ദ റിസ്ക് ദാറ്റ് പേഴ്സൺ ഇസ് ടേക്കിംഗ് ഈസ് വെരി ലിറ്റിൽ. സോ ടു മേക്ക് ഇറ്റ് സിമ്പിൾ, ഇറ്റ് ബി 40, 30, 10, 10 for ESOP, 10 for this new guy, 30 for somebody, 40 for the CEO. ഞാൻ ചുമ്മാ ഉണ്ടാക്കി പറഞ്ഞ ഇങ്ങനെ. ബേസിക്കലി ഈക്വൽ ഷെയർസിൽ എനിക്ക് ഇഷ്ടമല്ല. ഈക്വൽ ഷെയർസിൽ ഐ ഡോണ്ട് തിങ്ക് ഈക്വൽ ഷെയർസ് വിൽ വർക്ക്. നിങ്ങൾ കുറെ പേരൊക്കെ ഈക്വൽ ഷെയർസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും, പക്ഷേ ഓവർ എ പീരീഡ് ഓഫ് ടൈം നിങ്ങൾ തന്നെ അത് റീ അഡ്ജസ്റ്റ് ചെയ്തോളും. സോ ദാറ്റ് വുഡ് ബി മൈ പാറ്റേൺ. ദ ഗായ് ഹു ഇസ് ജസ്റ്റ് കമ്മിങ് ഓൺ ബോർഡ് വിൽ ഗെറ്റ് ദ ലീസ്റ്റ് ബിക്കോസ് ദിസ് പേഴ്സൺ ഇസ് ടേക്കിംഗ് വെരി ലിറ്റിൽ റിസ്ക്. So always think about equity as a direct
function of the risk that person is taking. This applies to your employees also, right? Avar aadyam vandu join cheyina team members avarku kittuna equity koodalayirikkum karanam they are joining when the company had nothing. Ippa njangada company exit cheyidappo aa Cisco inda vannu nu paranja aalu, he made a lot of money when we exited because he came in, he lost money, he took a cut, he actually took risk, right? Appo pulike equity, appo when the company exited he made a lot of money. It is a life changing event for him. That would be my answer. Do you think Anuj parayo? Hi Ajan. So my name is I'm the founder of a startup called Kidbus. So we are into financial literacy. So actually we haven't built our final product yet. We were just testing our hypothesis with few of our potential customers. We have done a series of testing and all. So ippo nammal oru community build cheyidondirikkana, as we always say, like in the comment or selling the product right before you build it. So adu thaniyana cheyidondirunnathu. So community nalla reethiyil build aavunnundu, members nammal add aavunnundu. So adhil interesting aayitta oru kaaryam nammal notice cheythu recently, namba same domain lulla vera korcha startups, Bangalore based startups. So avare korcha pre registrations like 15,000, 10,000, 25,000 registrations, pre registrations right before they build the product. They don't have a product here. So avare 2 million okay ana fund raise cheyidirikkana, they are just 3 months old. So idu ipo possible aano, like right before you build the product, just because you have a community of 10,000 potential customers, this is happening now. So adu ethatholam oru right aayulla oru approach aanu allengil oru trend aanu annalo onnu oru perspective kittiyakkalam. Yeah, no, absolutely, it is oru nalla strong community, bhayangaramayittu valuable aanu. Ippo GitHub ine Microsoft endine acquire cheyidathu, GitHub inde aa community acquire cheyan vendi maatramaanu. Microsoft inde aduthu nna developers വളരെ ദൂരെ മാറിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്, റൈറ്റ്? അപ്പോൾ ഹൗ ഡു വി ഗെറ്റ് ബാക്ക് ഡെവലപ്പേഴ്സ് ബൈ ബ്രിങ്ങിങ് എ കമ്മ്യൂണിറ്റി ടുഗെദർ, റൈറ്റ്? ആൻഡ് ഗിറ്റ്ഹബ് ഇസ് എൻ അമേസിംഗ് കമ്മ്യൂണിറ്റി, ലെറ്റ്സ് ഗോ ബൈ ദാറ്റ് കമ്പനി. ദാറ്റ്സ് ഹൗ മൈക്രോസോഫ്റ്റ് അക്വയർഡ് ഗിറ്റ്ഹബ്. ഇപ്പോൾ ഒരു ഹാക്കർ സ്ട്രീറ്റോ ഹാക്കർ റാങ്കോ, ഐ തിങ്ക് ഇറ്റ്സ് ഹാക്കർ റാങ്ക്, ഇന്ത്യൻ കമ്പനിയാണ്. അവർക്ക് നല്ല വാല്യുവേഷൻ ഉണ്ട് ആക്ച്വലി. അതിൻ്റെ വാല്യുവേഷൻ്റെ ഒരു 80% ഇസ് അബൌട്ട് ദ കമ്മ്യൂണിറ്റി ദാറ്റ് ദേ ഹാവ് ബിൽറ്റ്. അപ്പോൾ കമ്മ്യൂണിറ്റിക്ക് വാല്യൂ ഉണ്ടോ? ആബ്സല്യൂട്ട്ലി, ബിക്കോസ് യു ഹാവ് trust built with your future customers. And if you have a way to monetize these future customers, then people will put money on you. Facebook and the varayana was just a community at the end of the day, right? But it was growing community, and monetization Facebook valare thamashiyana kondunnathu, pashe that's fine, karanam athrayum successful aayittulla oru growth community undengile investors know that these guys are going to monetize it in effective ways. അതിൻ്റെ കൂട്ടത്തിൽ ഒരു നല്ല സ്റ്റോറിയും കൂടെ പറയുകയാണെങ്കിൽ യു വിൽ ബി ഏബിൾ ടു റേസ് മണി. സോ ആൻസർ ഇസ് ഡെഫിനറ്റ്ലി യെസ്. ഇഫ് യു ഹാവ് എ ഹൈലി എൻഗേജ് കമ്മ്യൂണിറ്റി അറ്റ് ഡീസെന്റ് നമ്പേഴ്സ് എൻഗേജിംഗ് വിത്ത് യു, ട്രസ്റ്റിംഗ് യു ക്വൈറ്റ് എ ബിറ്റ്, ദാറ്റ് ബൈ ഇറ്റ് സെൽഫ് ഇസ് ഹൈ എവിഡൻസ് ഫോർ യു ടു റേസ് മണി. യാ, സോ മൈ ക്വസ്റ്റ്യൻ ഈസ് ലൈക്ക് നമ്മൾ ഈ ഒരു സ്റ്റേജിൽ ലൈക്ക് വി ഹാവ് 2000 മെമ്പർ കമ്മ്യൂണിറ്റി ഓർ 5000 മെമ്പർ കമ്മ്യൂണിറ്റി ആൻഡ് വി ആർ കോൺസ്റ്റന്റ്ലി എൻഗേജിംഗ് വിത്ത് ദ കസ്റ്റമേഴ്സ് ഓർ ദ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് ബട്ട് like I said you before, we have not sold anything, namaku revenue illa. So at this stage, so we are just engaging with the customer and we are in the process of co-creating the final product with the potential customers. Our product market fit, problem solution fit ekka namaku achieve cheyanattadu, it's a right method. But ee oru stage illa, like we have say 5000 potential customers, 10,000 potential customers, and for building that right product we need fund. എന്ന് പറഞ്ഞാൽ ഒരു ഇൻവെസ്റ്റർ ഇന്ന് ഞാൻ പറയുന്നത് ചിലപ്പോൾ ഒരു 5 ഇയേഴ്സ് ബാക്ക് അത് പോസിബിൾ അല്ലായിരിക്കാം, പക്ഷെ ഇപ്പോൾ ഒരു ഇൻവെസ്റ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ വാട്ട് റിയലി വാട്ട് ഇസ് ദ കീ തിങ്സ് ദാറ്റ് ആൻ ഇൻവെസ്റ്റർ ലുക്ക് ഇൻ ദാറ്റ് സ്റ്റാർട്ടപ്പ്, ഇസ് ദാറ്റ് എ ഫൗണ്ടർ ബാക്ക്ഗ്രൗണ്ട് ലൈക്ക് ആൻ ഐഐടി ടാഗ് ഓർ സംതിങ് എൽസ്? Yeah, it's always a combination. ഒരു കാര്യം അല്ല അവർ നോക്കുന്നത്. ഫൗണ്ടറിന്റെ ടാഗ് ഇസ് യെസ് ഫൗണ്ടറിന്റെ പെഡിഗ്രി അല്ലെ ടാഗ് പ്രീവിയസ് എക്സ്പീരിയൻസ് ഇസ് എ ക്രിട്ടിക്കൽ തിങ്. The value of the community, the amount of engagement is a critical thing. The story that you are saying in terms of how you are going to monetize this is a critical thing. The market opportunity of what you are building is a critical thing. Then whatever evidence else allengil ningada team inde ability, right? That idellam it's always a combination as far as investors
are concerned, avarippol emotional choice aanu edukkunnathu to trust this team to go and do this. Question answer is yes, you can absolutely raise a round given especially the market bhayangara high aanu for some weird reason. I don't know why the market is so high, but it's very high and there's a ton of money in the market, and because of that everybody is raising money at crazy valuation. Like public markets, USA ulla public markets are trading at like 30 times the revenue multiple, adhaidhu revenue inde 30 times multiple aanu public markets ivide cheyidondirikkunnu, which is I don't know. So public markets 30x kodukkunnundengil private markets will give 40x or 50x on top of revenue, right, which is significant multiple. So there's a lot of money in the market, so everyone is trying to write checks. Because of that, even if you have lesser evidence than what you used to have, you will still make money or get money at this point in time. Thank you Rajan. Last question, and make those four failed product of yours to success. Yes, Mithun, I think so. Yes, those were not bad ideas. And at the yeah, yes, answer is yes. Sprinkler nu paranja oru company, nammude malayali Ragi Thomasinte Sprinkler nu paranja company, it recently went public. I was looking at the company, they are at $400 million in revenue right now. Sprinkler ne oru key part is social listening ennu parayunna oru bhagavana. Yangal 2008 cheyda emotion ennu parayunna tool was into social listening, right? Adu fail aayi product, pakshe adu avadna correct aayittu navigate cheyidirunnengil. ആക്ച്വലി ആ പ്രോഡക്റ്റ് ഫെയിൽ ആയില്ല, ഞാനൊരു അഡ്വൈസറിനെ ട്രസ്റ്റ് ചെയ്തു, ആ അഡ്വൈസർ എന്നോട് പറഞ്ഞത് ഞാൻ ട്രസ്റ്റ് ചെയ്തു, ആൻഡ് ഐ പ്രോബ്ലി ഷുഡൻ്റ് ഹാവ്, ബട്ട് അതുകൊണ്ട് ഞങ്ങൾ അത് നടുക്ക് വെച്ച് നിർത്തുവായിരുന്നു, ബിക്കോസ് ദാറ്റ് അഡ്വൈസർ ഗേവ് സം ലോജിക്കൽ ആർഗ്യുമെന്റ്സ് ആൻഡ് വി ഫെൽ ആർഗ്യുമെന്റ്സ് ആർ ട്രൂ. പക്ഷേ അന്നത് സോഷ്യലിസ്റ്റിംഗ് ആയിട്ട് ചെയ്തിരുന്നെങ്കിൽ ഓവർ എ പീരീഡ് ഓഫ് ടൈം പ്രോബബ്ലി ഐ കുഡ് ഹാവ് ബിൽഡ് ദാറ്റ് ഇൻടു സംതിങ് എൽസ്. അതിന് മുമ്പ് ടിപ്സ് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ചെയ്തായിരുന്നു, ദാറ്റ് വാസ് ഇൻടു ഫൈനാൻഷ്യൽ അനലിറ്റിക്സ്, പ്രോബബ്ലി വുഡ് ഹാവ് ബീൻ സംതിങ്. സോ യെസ് നാലിൽ നാലും സക്സസ് ആവുമെന്നൊന്നും അറിയത്തില്ല, ഈ നാലിൽ ഒരെണ്ണമെങ്കിലും സക്സസ് ആവുമെന്ന് അറിയത്തില്ല. ഇറ്റ് ഹാവ് ബിക്കം ബെറ്റർ ദാൻ വേർ ഐ ലെഫ്റ്റ് ഇറ്റ് ഓഫ് ലാസ്റ്റ് ടൈം, ആബ്സല്യൂട്ട്ലി. സോ ഇനി വേറെ നമുക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും എടുക്കുന്നില്ല. താങ്ക് യു അർജുൻ. അർജുൻ രണ്ടര മണിക്കൂറാണ് സ്പെൻഡ് ചെയ്തത്. അർജുനെ പോലെ ഇത്ര തിരക്കുള്ള ആള് നമുക്ക് ഇത്രയും എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു. ഹോപ്പ് എല്ലാ സ്റ്റാർട്ടപ്സും ഈ പറയുന്ന സാധനങ്ങളെല്ലാം പോസിറ്റീവ് ആയിട്ട് എടുത്ത് നിങ്ങളുടെ ഈ പറയുന്ന ഐഡിയാസിനെ നെക്സ്റ്റ് ലെവൽ MVP-യിലോട്ടോ അല്ലെങ്കിൽ പ്രൊഡക്റ്റിലോട്ട് എത്താനുള്ള ഒരു റോഡ് മാപ്പ് ആണ് അല്ലെങ്കിൽ ആ ഒരു ഒരു ഇതാണ് ഷെയർ ചെയ്തിരിക്കുന്നത് അർജുൻ. എല്ലാവരും അത് പോസിറ്റീവ് ആയിട്ടെടുത്ത് എല്ലാവരും നല്ല സക്സസ്ഫുൾ സ്റ്റാർട്ടപ്പ് ആവുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. സ്റ്റാർട്ടപ്പ് മിഷനും അതിനുള്ള എല്ലാ സപ്പോർട്ടും തരുന്നുണ്ട് അർജുൻ. പിന്നെ ഈ പറഞ്ഞ പോലെ കുറെ ബുക്സ് നേരത്തെ പറഞ്ഞ ബുക്സ് ലീൻ സ്റ്റാർട്ടപ്പ് ഒക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ അവരടുത്ത് വായിച്ചു കഴിഞ്ഞാൽ ഇറ്റ്സ് എ പാർട്ട് ഓഫ് എന്റർപ്രണർഷിപ്പിന്റെ ഒരു ജേർണിന്റെ ഇതെല്ലാം ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം അവർക്ക് ഹെൽപ്ഫുൾ ആവും എന്നാ വിചാരിക്കുന്നത്. അതുപോലെ വേറെ ഇൻസൈറ്റ്സ് ഇപ്പം കോ ഫൗണ്ടേഴ്സ് എല്ലാം എന്നുള്ള ചെയ്ത ആൾക്കാരുടെ ഇൻസൈറ്റ്സ് എല്ലാം കൂടെ നമ്മൾ അതിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. വൺസ് അഗൈൻ താങ്ക് യു വെരി മച്ച്. നല്ല ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ള സെഷൻ ആയിരുന്നു. ഹോപ്പ് എവ്രി വൺ വിൽ ടേക്ക് ഇറ്റ് സീരിയസ്ലി ആൻഡ് വിഷിംഗ് ഓൾ ദി ബെസ്റ്റ് ആൻഡ് താങ്ക് യു വെരി മച്ച് അർജുൻ. താങ്ക് യു എവരിബഡി, അപ്രീഷിയേറ്റ് യുവർ ടൈം. താങ്ക് യു സർ. താങ്ക് യു മച്ച്. So thank you all. Nihal full poya. Hello Vishal. Hello. Vishal Sajjo. Sajjo parna. ഈ റെക്കോർഡിങ്സ് നമുക്ക് ഈ വീക്കെൻഡ് കിട്ടാമല്ലോ. റെക്കോർഡിങ്സ് നമ്മുടെ ഷീറ്റ് ഉണ്ടല്ലോ, അതെ, ആ ഷീറ്റിനകത്ത് ഇട്ടിട്ടുണ്ട്.